യൂട്യൂബ് ഫേസ്ബുക്കിൽ ലൈവ് കാണിക്കുന്നുണ്ട്, യൂട്യൂബിൽ കാണിക്കുന്നില്ല. നോക്കട്ടെ. Praise the Lord. Hallelujah. Hallelujah. Amen. Yes. സ്തോത്രം സ്തോത്രം സ്തോത്രം. സ്തോത്രം സ്തോത്രം സ്തോത്രം. യൂട്യൂബ് വന്നല്ലോ മാസ്റ്ററെ. ഓക്കെ, വന്നു വന്നു. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് വ്യാഴാഴ്ച, എല്ലാ വ്യാഴാഴ്ചയും പാസ്റ്റർ ഷാജി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ടീമിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. ഇന്ന് പതിവ് പോലത്തെ മീറ്റിംഗ് എല്ലാവരും കടന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച എവിടെ ഏത് ഭാഗത്താണ് നിർത്തിയതെന്നും തുടർന്ന് എന്താണ് സംസാരിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് പാസ്റ്റർ ഷാജി ജോസഫ് സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ മീറ്റിംഗിൽ കടന്നു വന്ന പാസ്റ്റർ ഷാജി ജോസഫിനെ ഗോസ്പൽ ടി വി യു പി, ഗോസ്പൽ ഫോർ ഇന്ത്യ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല.
പാസ്റ്റർ ഷാജി ജോസഫിനെ ഇന്നത്തെ മീറ്റിംഗിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തോമസ് എബ്രഹാം ഉണ്ട്, ക്രിസ്റ്റി ഡാനിയൽ ഉണ്ട്, റോബർട്ട് ഡാസ് ഉണ്ട്, നമ്മുടെ ഡെൽന സിസ്റ്റർ ഉണ്ട്, അങ്ങനെ ഷീബ സിസ്റ്റർ ഉണ്ട്, ഫിലോമിന സിസ്റ്റർ ഉണ്ട്, ബ്രദർ അമലുണ്ട്. എല്ലാവരെയും ഹാർദവുമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച നിർത്തിയതുമായി ബന്ധപ്പെട്ട് വീണ്ടും തുടരാം. അപ്പോൾ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കണം. ഒരു വൺ വേ ക്ലാസ് മാത്രമായിട്ട് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് പല ആശയക്കുഴപ്പങ്ങൾ വരും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങളുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പാസ്റ്റർ ഷാജി ജോസഫിനെ ഇന്നത്തെ ക്ലാസ്സുകൾക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. മഹോദ്രവ കാലത്തിലൂടെ കടന്നു പോകുന്ന ക്രിസ്തീയ സഭയ്ക്ക് ഈ എങ്ങനെ വിജയം പ്രാപിക്കാം എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈ 3 ദിവസങ്ങളിലെ ക്ലാസ്സുകളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പാസ്റ്റർ ഷാജി ജോസഫിനെ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ക്ലാസ്സുകൾ എടുക്കാൻ ക്ഷണിക്കുന്നു. ഒരു നിമിഷം നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങേക്ക് ഞങ്ങളെ കുറിച്ചുള്ള ആഗ്രഹം അത് നിവർത്തിപ്പാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളിൽ ആഗ്രഹിക്കുമ്പോൾ അതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുവാൻ തക്കവണ്ണം ഈ മീറ്റിംഗിനെ യേശുക്രിസ്തു നാമത്തിൽ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. അങ്ങയുടെ ആത്മാവ് തന്നെ ആദിയോടന്തം ഞങ്ങളെ വഴി നടത്തണമേ. അങ്ങ് ഞങ്ങളെ ജീവിപ്പാനും ഞങ്ങളിലൂടെ ജീവിപ്പാനും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അങ്ങ് ഞങ്ങളിൽ ഭൂമിയിൽ വെളിപ്പെടുന്നതിനായി നന്ദി. അങ്ങയുടെ കുഞ്ഞുങ്ങളെ അങ്ങയുടെ സത്യം അറിയിച്ച് ക്രിസ്തുവിൽ അങ്ങുമായി ഒന്നാക്കുന്നതിനായി നന്ദി. അങ്ങയുടെ കുടുംബമാക്കുന്നതിനായി ഞങ്ങൾ അങ്ങനെ ആശ്രയിക്കും. ഇതിന്റെ എല്ലാം ബ്രോഡ്കാസ്റ്റ് ഏരിയകൾ അങ്ങയുടെ കരങ്ങളിൽ, ഇത് കേൾക്കുന്നവർ അങ്ങയുടെ കരങ്ങളിലേക്ക്, അപ്പ എല്ലാവരും അങ്ങയുടെ തിരിച്ച് നിറവേറുന്ന അങ്ങടയാക്കണമേ. നാവിന്റെ ഉത്തരം ദൈവത്താൽ വരുന്നു എന്നുള്ള വചനപ്രകാരം എന്നെ അതിൽ ബന്ധിക്കുകയാണ്. അങ്ങ് സഹായിച്ചാൽ യേശു ക്രിസ്തു നാമത്തിൽ തന്നെ പിതാവേ. ആമേൻ ആമേൻ. സഹായിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ. സഹോദരങ്ങളെ, സന്ദേശം നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഒരവസരമില്ലാതെ നമ്മള് പെട്ടെന്ന് ആ ടൈം ആയതുകൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യുകയായിരുന്നു. അപ്പോ നമ്മള് പഠിച്ചുകൊണ്ടിരുന്നത് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് പദവിട്ടായിരിക്കുമല്ലോ അവിടെ. ആരെങ്കിലും മൈക്ക് ഓഫ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മൈക്ക് ഓഫ് ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ചില സൗണ്ടുകൾ കയറി വരുന്നു. ഓക്കെ, സലോം തോമസ് എന്റെ മൈക്ക് ഓഫ് ഓ സോറി ഓണായി കിടക്കുന്നതായിട്ട് കാണുന്നു. മറ്റു ഡിസ്റ്റർബൻസ് ഒന്നും എടുത്ത് വരാതെ സൂക്ഷിക്കുക. ഓക്കെ, ദൈവം തുണയ്ക്കട്ടെ, ദൈവം സഹായിക്കട്ടെ. ഓ ഫാദർ, വി താങ്ക് യു, ഗിവ് യു ഗ്ലോറി. പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ ഏകദേശം 5 ആഴ്ചകളോളമായി, അതിൽ 3 സന്ദേശങ്ങൾ മഹോപദ്രവ കാലത്തിലൂടെ അവ കടന്നു പോകുമ്പോൾ ഒരു ചെറിയൊരു പീരീഡ് നമ്മൾ അതിലൂടെ കടന്നു പോകണമെന്ന് വിശുദ്ധ ബൈബിൾ വെളിപാട് പുസ്തകം 3:10 വെളിപാട് പുസ്തകം 2:10 ഒക്കെ നാം ചിന്തിച്ചായിരുന്നു. അത് കേൾക്കാത്തവർ അത് പോയി കേൾക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഓൾറെഡി 4 എപ്പിസോഡുകൾ നമ്മൾ ഓൾറെഡി പ്രസംഗിച്ചു കഴിഞ്ഞു. എന്റെ ചിന്തയിൽ ഇത് 5-ാമത്തെ എപ്പിസോഡാണ്. അപ്പോ ഈ കഴിഞ്ഞ സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇതുമായിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അത് ഇതുമായിട്ട് റിലേറ്റഡ് ആണ്, നമ്മുടെ ഫ്യൂച്ചറുമായിട്ട് റിലേറ്റഡ് ആണെങ്കിൽ, ദൈവനെ പഠിപ്പിച്ചിട്ടുള്ളത് ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കർത്താദാസൻ സാജി തോമസിന്റെ ഭാഗത്ത് എന്തെങ്കിലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ കേട്ടിരിക്കുന്ന ദൈവദാസന്മാരുടെ ഭാഗത്ത് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതും കൂടെ ഇതിൽ ചേർത്ത് മുന്നോട്ടേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ റെഗുലർ ക്ലാസ്സിലേക്ക് നമ്മൾ കയറുകയാണ്. പക്ഷേ ഞാനൊരു വചനം വായിക്കുകയാണ്. ഗലാത്യ PSC ബൈബിൾ നാ വായിക്കുന്ന
ഗലാത്യ സഭയിൽ ആറാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ ഇങ്ങനൊരു വചനം കാണുകയാണ്. പരിച്ഛേദന കർമ്മം നടത്തുന്നതിലോ നടത്താതിരിക്കുന്നതിലോ കാര്യമില്ല, പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. ഈ പി എസ് സി ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന പരമപ്രധാനം എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. പരമപ്രധാനം, പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. ഇന്ന് നമ്മൾ എവിടെ ചെല്ലുകയാണെങ്കിലും ഏത് ചർച്ചിൽ ചെല്ലുകയാണെങ്കിലും പല കൂട്ടായ്മയിലും പല ചർച്ചിലും ഞാൻ കടന്നു നിന്നിട്ടുണ്ട്. പക്ഷേ ഈ പുതിയ സൃഷ്ടിയാണ് കാര്യമെന്ന് ബൈബിൾ പറയുമ്പോൾ ദൈവദാസന്മാർ എന്തുകൊണ്ടാണ് ഈ പുതിയ സൃഷ്ടിയെ കുറിച്ച് പഠിപ്പിക്കാത്തത്, ലോകത്തിന് വെളിപ്പെടുത്താത്തത്? അതിന്റെ കാരണം എന്തായിരിക്കാം? പുതിയ സൃഷ്ടി, വളരെ നല്ലൊരു ചോദ്യമാണ്. ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, പുതിയ സൃഷ്ടിയെ കുറിച്ച് പഠിപ്പിക്കാത്തതിന്റെ കാര്യം ചർച്ചിനിത് വെളിപ്പെടാത്തത് കൊണ്ടാണ്. ചർച്ചിനിത് വെളിപ്പെടാതിരിക്കുന്നതിന്റെ കാരണം, വിശുദ്ധ ബൈബിൾ പറയുന്നു, നിങ്ങൾക്ക് പിശാചിന്റെ സൈന്യവുമായി യുദ്ധമുണ്ട്. പക്ഷേ നമ്മൾ അത് ശ്രദ്ധിക്കുന്നതേയില്ല, ചർച്ച അത് ശ്രദ്ധിക്കുന്നതേയില്ല. അതായത് സഭ എന്ന് പറയുന്നത് ദൈവരാജ്യത്തിന്റെ ഈ ഭൂമിയിലെ യൂണിറ്റാണ്, ഒരു രാജ്യമായിട്ട് നിൽക്കുക. അപ്പോ ആ രാജ്യത്തിന് പ്രധാനമായി വേണ്ടത് ഒരു ഡിഫൻസ് സെക്ഷൻ ഉണ്ട്. ഡിഫൻസ് സെക്ഷൻ, ഇപ്പൊ നമ്മുടെ ഇന്ത്യക്ക് ഡിഫൻസ് സെക്ഷൻ ഇല്ലെങ്കിൽ എന്നാ പറ്റും? ചൈനയും പാകിസ്ഥാനും ഒക്കെ നമ്മൾ അടിച്ചു തകർത്ത് കളയില്ലേ? ഇതേപോലെ ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരലോകത്തിലെ ആധിപത്യ ശക്തികളോടും സ്വർലോകത്തിൽ ദുഷ്ടാത്മ സേനയോടുമാണ്. പക്ഷേ നമ്മൾ സഭയിൽ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട്? ചിന്തിക്കുന്നതേ ഇല്ല. ദൈവത്തിന്റെ വചനം പറഞ്ഞു, സാത്താൻ അലർന്ന് സിംഹമെന്നതുപോലെ ആരെ വിഴുങ്ങണം എന്ന് ചിന്തി ചുറ്റി തിരിഞ്ഞു നടക്കുന്നു. നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല, ശ്രദ്ധിക്കുന്നില്ല. ദൈവത്തിന്റെ വചനം നമ്മൾ പറയുന്നു, സാത്താൻ നിങ്ങളെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങൾ നിങ്ങൾ അറിയാത്തതല്ലോ. നമ്മൾ ആരും ശ്രദ്ധിക്കാറുണ്ടോ? ശ്രദ്ധിക്കാറേയില്ല. അപ്പോ ഒരു രാജ്യം ഡിഫൻസിനെ കുറിച്ച് ശ്രദ്ധിക്കാത്ത ഒരു രാജ്യം മറ്റു രാജ്യങ്ങൾ അതിനെ അടിമത്തത്തിൽ പെടുത്തുന്നത് പോലെ, ഏറ്റവും ബൈബിളിൽ ഏറ്റവും കാതലായ പ്രധാനപ്പെട്ട ഭാഗം, നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗം, ശ്രദ്ധിക്കുവാൻ പോലും ഒരു ചിന്ത പോലും ഇല്ലാതെ ബൈബിൾ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടു. സൃഷ്ടിയിലെ ശരീരത്തിലുണ്ടാക്കുന്ന നിയമങ്ങളല്ല കാര്യം, പുതിയ സൃഷ്ടി അത്രേ. ഞാൻ ബൈബിൾ വായിച്ചിട്ടില്ല, പക്ഷെ ആ വേർഡ് വളരെ ശ്രദ്ധേയമാണ്. പരമപ്രധാനമായ കാര്യം, അതെ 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 അതെ, പ്രധാനപ്പെട്ട കാര്യമല്ല. ഒന്നുകൂടി വായിച്ചത് പരമ, ഞാൻ വായിക്കാം വചനം. പരിച്ഛേദന കർമ്മം നടത്തുന്നതിലോ നടത്താതിരിക്കുന്നതിലോ കാര്യമില്ല, പുതിയ സൃഷ്ടി ആവുക എന്നതാണ് പരമപ്രധാനം. പരമപ്രധാനം എന്ന് ഇട്ടിട്ടുണ്ട്. പരമപ്രധാന പ്രധാന കാര്യങ്ങൾ കുറെ ഉണ്ട്. ഇതാ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രിമാരെന്ന് പറയുന്നവർ നമ്മുടെ നാട്ടിൽ ധാരാളം പേരുണ്ട്. പക്ഷേ അതില് പരമപ്രധാനമായ മന്ത്രി എന്ന് പറയുന്ന നമ്മുടെ നാട്ടില് മോദിജിയാണ്. ഇതേപോലെ പ്രധാനപ്പെട്ട ധാരാളം കാര്യങ്ങൾ ധാരാളമുണ്ട്, അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, ആളുകൾ ധാരാളമുണ്ട്, രാഷ്ട്രീയക്കാർ ധാരാളമുണ്ട്, അതില് പ്രധാനപ്പെട്ട മന്ത്രിമാർ ധാരാളമുണ്ട്. ഇനി മന്ത്രിമാരിൽ പ്രധാനപ്പെട്ട പരമപ്രധാനമായ മോദിജിയുണ്ട്. ഇതേപോലെ ദൈവത്തിന്റെ വചനം പറയാണ്, പരമപ്രധാനമായ കാര്യം നമ്മളെ സംബന്ധിച്ച് പുതിയ സൃഷ്ടിയാവുക എന്നുള്ളതാണ്. പക്ഷേ അത് നമ്മൾ കേൾക്കാത്തതും അറിയാത്തതും പിശാച് നമ്മളെ കീഴടക്കി അടിമപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ വെളിച്ചം എന്ന് ചിന്തിക്കുന്ന വെളിച്ചം ഇരുട്ടാണ് യഥാർത്ഥത്തിൽ. ഇതാണ് യേശുക്രിസ്തു പറഞ്ഞ്,
നിങ്ങൾ വെളിച്ചം എന്ന് ചിന്തിക്കുന്ന വെളിച്ചം ഇരുട്ടായാൽ അത് എത്ര വലിയത്? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഡിഫൻസ് ഫോഴ്സ് ഇല്ലാത്ത, ഡിഫൻസിനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു രാജ്യം എന്നതുപോലെയാണ് സഭ. ബൈബിൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ഒരു രാജ്യത്തിന് പ്രധാനമായും വേണ്ടത് അതിന്റെ ഡിഫൻസ് ഫോഴ്സ് ആണ്. ആ ഡിഫൻസ് ഫോഴ്സ് ആ രാജ്യ അതിർത്തി ആകുമ്പോഴാണ് അതിന്റെ ഉള്ളിൽ ഡെവലപ്മെന്റ്സ് നടക്കുക. അപ്പോ ആ ഡെവലപ്മെന്റ് നടക്കണ എന്തിനു വേണ്ടിയാ? ആ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയാ. അപ്പൊ മൂന്ന് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. ഇപ്പോഴത്തെ പ്രസന്റ് ലൈഫിൽ, ഇപ്പോഴത്തെ ടെമ്പററി ലൈഫിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ ഈ ഷെയർ മാർക്കറ്റ് നമ്മുടെ ആളുകൾക്ക് അറിയാൻ പാടത്തൊരു സംഭവം, ഷെയർ മാർക്കറ്റ് മ്യൂച്വൽ ഫണ്ട് ഒക്കെ. ഈ ഷെയർ മാർക്കറ്റ് ഒക്കെ പഠിക്കുമ്പോ ആ ഷെയർ മാർക്കറ്റ് ഒരു രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഈ ഷെയർ മാർക്കറ്റ് പഠിക്കുമ്പോ അതില് തന്നെ ഒരു വിഭാഗമുണ്ട് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞ സാധനം. അതിലൊരു പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ സാധനമുണ്ട്. പോർട്ട്ഫോളിയോ, പോർട്ട്ഫോളിയോ എന്ന് പറയുമ്പോ നമ്മുടെ ആളുകൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊരു ബാസ്ക്കറ്റ് ആണ്, ബാസ്ക്കറ്റ് സങ്കല്പിക്കുക. അല്ലെങ്കിൽ വേണ്ട, നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുന്ന പേഴ്സ്, വാലറ്റ്. നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന പേഴ്സില് പല കാര്യങ്ങളും ഉണ്ടാവും അല്ലെ? പ്രധാനമായിട്ടായാലും പൈസ ഉണ്ടാവും, പിന്നെ പല പല ബാങ്കിന്റെ കാർഡുകൾ ഉണ്ടാവും, പിന്നെ നമ്മുടെ ഐ ഡി കാർഡ് ഉണ്ടാവും. ഇങ്ങനെ പല പല കാര്യങ്ങൾ ഉള്ളതുപോലെ ഈ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയില് ഇക്വിറ്റീസ് ഉണ്ടാവും, ഷെയറുകളാണ് അതിന് പറഞ്ഞത്, ഷെയറുകൾ, ഇക്വിറ്റീസ്, കമ്പനികളുടെ ഷെയർ ഉണ്ടാവും. അപ്പൊ തന്നെ ഡെപ്റ്റ് ഫണ്ട് ഉണ്ടാവും. ഡെപ്റ്റ് ഫണ്ട് എന്ന് പറയുന്നത് ഗവൺമെന്റിന് കടം കൊടുക്കുക, ഗവൺമെന്റ് അതുപോലെ സ്ഥാപനം കടം കൊടുക്കുക. അപ്പൊ തന്നെ ഗോൾഡ് ഇ ടി എഫ് ഉണ്ടാവും, ഗോൾഡ് എക്സ്ചേഞ്ച് ട്രാൻസ്ഫർ ഫണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി കൂടി പേഴ്സിൽ എല്ലാം കൂടി വെക്കണത് പോലെ ഈ മൂന്ന് നാല് ഫണ്ടുകൾ ചേർത്ത് ഈ പോർട്ട്ഫോളിയോ ഇതിൽ സെറ്റ് ചെയ്യും. അങ്ങനെ എന്നിട്ട് മുമ്പോട്ടേക്ക് പോകും. ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മള് പ്രധാനമായിട്ടും ഒരു രാജ്യം തന്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സെറ്റ് ചെയ്യണം. അതിൽ ഒന്നാണ് ഡിഫൻസ്, രണ്ടാണ് അഭിവൃദ്ധി. ആ അഭിവൃദ്ധി ഉണ്ടെങ്കിലാണ് നമുക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും, പ്ലാൻ ചെയ്ത് പ്രവർത്തിക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ നമ്മുടെ ഭാവിയെ കുറിച്ച് അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുന്നു നമ്മൾ നമ്മുടെ ഭാവിയെ കുറിച്ച് അറിയണമെന്ന്. പക്ഷെ പിശാച് ആഗ്രഹിക്കുന്നു നമ്മൾ നമ്മുടെ ഭാവിയെ കുറിച്ച് അറിയണ്ട. വെളിപ്പാട് പുസ്തകം ജനിച്ചത് തന്നെ കാരണം നമ്മൾ നമ്മുടെ ഭാവിയെ കുറിച്ച് അറിയാനാണ്. പക്ഷെ നമ്മളൊരു വെളിപ്പാട് പുസ്തകം പണ്ട് ഞാനൊക്കെ പഠിച്ചോണ്ട് നമുക്ക് പഠിപ്പിക്കുന്നില്ലായിരുന്നു, കാരണം പിശാച് കീഴടക്കിയിട്ടിരിക്കുക. പക്ഷെ ഇന്ന് ചില സഭകളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും പലരെയും പഠിപ്പിക്കുന്ന ഒരു കാര്യം, നാലാം അധ്യായത്തോടെ സഭ ഇവിടെ ഇല്ല എന്നാണ് പഠിപ്പിക്കുന്നത്. യോഹന്നാനോട് ഇവിടെ കയറി വരിക എന്ന് പറഞ്ഞപ്പോ സഭ ഇവിടെ നിന്ന് പോയി. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് സഭയ്ക്കുള്ളതല്ല എന്നുള്ള ഫീലിംഗ് ആണ് വരുന്നത്. യഥാർത്ഥത്തില് പിശാച് ജയിച്ചതിന്റെ ഒരു ചിഹ്നമാണത്. ദാനിയേൽ പ്രവാചക പുസ്തകം 10-ാം അധ്യായം പഠിക്കുമ്പോ ഏറ്റവും പ്രിയ പുരുഷനായ ദാനിയേലിനെ കാണാം. ആ ദാനിയേലിന്റെ ആ രീതി കണ്ടു കഴിഞ്ഞാൽ ആ 10-ാം അധ്യായത്തിലെ ദാനിയേല് രട്ടെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് 21 ദിവസം ആകാശമണ്ഡലത്ത് യുദ്ധം നടക്കുകയാണ്. പിശാചിന്റെ സൈന്യവും മൈക്കിളുമായിട്ടാണ് യുദ്ധം. മൈക്കിളും തന്റെ സൈന്യവുമായിട്ട് യുദ്ധം നടക്കുക. സോറി, ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഗബ്രിയേലാണ്. ഈ യുദ്ധം നടക്കുന്ന സമയം മൈക്കിളും കൂടി അവിടെ കയറി വന്നു. മൈക്കിളും കൂടി കയറി വന്നിട്ട് ഗബ്രിയേലിനെ റിലീസ് ചെയ്യണം. ഗബ്രിയേലിനെ റിലീസ് ചെയ്യണം എന്തിനാണെന്നറിയാമോ? താഴെ പോയി വരും കാലത്ത് ജനത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് അറിഞ്ഞത് പറഞ്ഞു കൊടുക്കാൻ. അപ്പോ പോർട്ട്ഫോളിയോയില് രണ്ട് ഭാഗമായി, ഒന്ന് ഡിഫൻസ്, മൈക്കിളും കൂട്ടരും ഡിഫൻസ് ചെയ്യാണ്, പിശാചിനെ ബ്ലോക്ക് ചെയ്യാണ്. പിശാജ് എന്ത് ചെയ്തോണ്ടിരിക്കുക? ദൈവജനത്തിന് ഭാവി കാലത്ത് വരാൻ ഉള്ള കാര്യങ്ങൾ, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവരറിയരുത്, അതിനുവേണ്ടി ബ്ലോക്ക് ചെയ്യാണ്. അപ്പൊ ഇതേപോലെ തന്നെ
നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് നിങ്ങൾക്ക് ജനരക്തങ്ങളോടല്ല പോരാട്ടം, വാഴ്ചകളോടോ അധികാരങ്ങളോടാണ് നിങ്ങൾക്ക് പോരാട്ടമുള്ളത്. അപ്പോ നമ്മളും ഇതേ സ്ട്രാറ്റജി തന്നെ സെറ്റ് ചെയ്യണം. നമുക്ക് ഡിഫൻസ് ഉണ്ടാകണം, എപ്പോഴും ഒരു ഡിഫൻസ് ഒരു ഭാഗത്ത് ഉണ്ടാകണം. ആ ഡിഫൻസ് ഇല്ല എങ്കിൽ നാം തളർന്നു പോകും. അപ്പൊ തന്നെ നമുക്ക് ബോധം ഉണ്ടാകണം. ഡിഫൻസ് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ബോധം ഉണ്ടാകണം നമ്മൾ ഒരു ഭാഗത്ത് ഈ ഭൂമിയിൽ സത്യം അറിയിക്കാനൊക്കെ വേണം. ഗബ്രിയലിനെ പോലെ സത്യം അറിയിക്കാനൊക്കെ വേണം. ആ ജോലി നമ്മൾ ഇന്ന് റീഅറേഞ്ച് ചെയ്തുകൊണ്ട് നാം മറ്റുള്ളവരിലേക്ക് ഈ ദൈവവചന സത്യം അറിയിക്കണം. എന്തിനു വേണ്ടിയാന്ന് അറിയാമോ? ഈ ജന്മം തങ്ങളുടെ ഭാവിയെ കുറിച്ച് അറിയണം. അങ്ങനെ ഭാവിയെ കുറിച്ച് അറിഞ്ഞെങ്കിൽ മാത്രമേ ഈ ജനത്തിന് ഒരു ഡ്രൈവ് ഫോഴ്സ് കിട്ടത്തുള്ളൂ. ആ ഡ്രൈവ് ഫോഴ്സ് ആണ് ഇവരെ ഭാവിയിൽ എത്തിക്കുന്നത്, എല്ലാ സഹനങ്ങളെയും ഓവർകം ചെയ്ത് ഭാവിയിൽ എത്തിക്കുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് സഭ അറിയുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾക്ക് ഒരു ചിത്രം ഷെയർ ചെയ്യാം. ഞാൻ നോക്കട്ടെ. ഓ ഫാദർ, വി താങ്ക് യു. ഈ വെളിപ്പാട് പുസ്തകം കാണിച്ച് വായിച്ചിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ സിംബോളിസം ആൻഡ് അലഗോറിക്കൽ റെഫറൻസസ് ആണ്. മൊത്തം സിംബോളിക് ലാംഗ്വേജ് ആണ് അത് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അതിലൊരു ചിത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫാദർ വി താങ്ക് യു. ഞാൻ ഷെയർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. നിങ്ങൾ സ്ക്രീനിൽ കണ്ടോ? ഒരു ഇത് വെളിപ്പാട് ദിവസം 12-ാം അധ്യായത്തിലെ സ്ത്രീയാണ് കാണിക്കുന്നത്. ഈ സ്ത്രീ പലരും പല അഭിപ്രായമാണ് പറയുന്നത്. ചിലര് ഞാനൊക്കെ ജനിച്ചോളുന്ന കന്യാ കാത്തോലിക്ക സഭയിൽ നിന്നൊക്കെ ഞാൻ കേട്ടത് കന്യാകുമാരി എന്നാണ്. യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അപ്പൊ തന്നെ തുടർന്ന് വന്ന സഭകളിൽ പലപ്പോഴും കേൾക്കാനിടയായത് ഇസ്രായേൽ ആണ് സ്ത്രീ. പക്ഷെ എനിക്ക് എന്റെ ഹൃദയത്തിൽ വെളിപ്പെട്ടി കിട്ടിയത് ഇത് ഇതിൽ ഇസ്രായേലും ഉണ്ട്, ഇതിൽ ചർച്ചുണ്ട്, അതോടൊപ്പം തന്നെ കന്യാകുമാരിയും ഉണ്ട്. കാരണം ഇതെല്ലാം ചർച്ചിന്റെ ഭാഗമാണ്. അപ്പോ ആ സ്ത്രീയുടെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടോ? ആ സ്ത്രീയുടെ മുൻപിൽ ഇതാ ഒരു സർപ്പം നിൽക്കുകയാണ്. അതായത് 7 തലയുള്ള ആ സർപ്പം എന്തിനാ നിൽക്കുന്നത്? പ്രസവിക്കുന്ന കുഞ്ഞിനെ തിന്നാ നിൽക്കണേ. ഈ കുഞ്ഞാണ് പുതിയ സൃഷ്ടി. ഈ കുഞ്ഞാണ് പുതിയ സൃഷ്ടി. നിങ്ങള് കേറിയിരിക്കണവരെല്ലാം മൈക്രോ ഓഫീസ് വെച്ചേക്കണേ, ശ്രദ്ധിച്ച, ഈ കുഞ്ഞാണ് പുതിയ സൃഷ്ടി. ഈ പുതിയ സൃഷ്ടിയെ കുറിച്ചാണ് യഥാർത്ഥ സഭ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ആ പരമപ്രധാനമായ കാര്യം വിഴുങ്ങിപ്പോയി. കാരണം അതെ, അത് വിഴുങ്ങിയ ആളാണ് ഈ പുള്ളിക്കാരൻ. കണ്ടോ, മുമ്പിൽ നിൽക്കുന്നുണ്ടോ? 7 തലയുള്ള സർപ്പം. അവൻ ജയിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് സഭയ്ക്ക് പുതിയ സൃഷ്ടിയെ കുറിച്ച് അറിയാത്തത്. മനസ്സിലാകുന്നുണ്ടോ? ഇനി അവനാണ് യഥാർത്ഥത്തിൽ ഉയരത്തിലേക്ക് പോകേണ്ടത്. അത് ഇനി ചുവന്നുള്ള ക്ലാസ്സിലേക്ക് വരുമ്പോ വരാം. ആ പുതിയ സൃഷ്ടി, ദാ ന്യൂ ക്രിയേഷൻ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ സ്ത്രീ എന്ന് പറയുന്നത് പഴയ സൃഷ്ടിയുടെ ഭാഗമാണ്. സ്ത്രീ അവളാണ് ക്രിസ്തുവിനെ മണവാട്ടി. പുതിയ സൃഷ്ടിയുടെ ഭാഗം ക്രിസ്തുവിനെ മണവാട്ടിയല്ല, പുതിയ സൃഷ്ടിയുടെ ഭാഗം ദൈവത്തിന്റെ മകനാണ്. ഇതെല്ലാം സിംബോളിക് ലാംഗ്വേജ് ആണ്. ഇത് നമ്മൾ പുതിയ സൃഷ്ടിയെ കുറിച്ച് അറിയാത്തതുകൊണ്ട് നമ്മൾ മണവാട്ടി സഭ വരെ വന്ന് നിന്നു, അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. അപ്പോ അതിൽ ക്വാളിഫൈഡ് ആയി പോയി വരുന്ന, അതായത് സ്ത്രീ എന്ന് പറയുന്നത് വിളിക്കപ്പെട്ട ഒരു കൂട്ടമാണ്. ഈ മെയിൽ ചൈൽഡ്, ആൺകുട്ടി എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടമാണ്. വിളിക്കപ്പെട്ട അനേകർ അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടമാണ്. ഓക്കെ, ആ പുതിയ സൃഷ്ടിയാണ് കയറി പോകുള്ളൂ. എന്നാൽ ഇത് അറിയാതിരിക്കാൻ, ഇത് കണ്ടോ സ്ക്രീനിൽ നോക്കിയാ, നിങ്ങള് സ്ക്രീനിൽ കാണാം. ഇതാ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം ഒന്ന് വായിക്കെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമായി ഗബ്രിയൽ ദൂതൻ കടന്നു വരുമ്പോൾ പറയുന്ന കാര്യം. ഞാൻ 21 ദിവസം ഏകദേശം 21 ദിവസം ഞാൻ പാർസി പ്രഭുവിനോട് എതിർത്ത് നിൽക്കുകയായിരുന്നു. എന്നാൽ എന്നെ സഹായിക്കാൻ വേണ്ടി മിഖായൽ വന്നു. മിഖായൽ അങ്ങനെ
പിശാചുമായി യുദ്ധത്തിലാണ്. അപ്പൊ ഞാൻ അവിടെ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി. ഒന്ന് വായിച്ചേ. പാർസി രാജ്യത്തിന്റെ പ്രഭു 21 ദിവസം എന്നോട് എതിർത്തു നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. അവനെ ഞാൻ പാഴ്സി രാജാക്കന്മാരോടുകൂടെ അവിടെ വിട്ടേച്ച് നിന്റെ ജനത്തിന് ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നിരിക്കുന്നു. കേട്ടോ, നിന്റെ ജനത്തിന് ഭാവി കാലത്ത് അറിയാനുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി ഞാൻ വന്നേക്കുവാ. അപ്പൊ ഇതാ നമ്മൾ നമുക്ക് ഭാവി കാലത്ത് നടക്കാൻ പോണത് അറിയണം എന്ന് ആരുടെ ഇഷ്ടമാ? ദൈവത്തിന്റെ ഇഷ്ടമാണ്. ദൈവത്തിന്റെ ഇഷ്ടമാ. പ്ലീസ് സ്വിച്ച് ഓഫ് യുവർ മൈക്ക്. ദൈവത്തിന്റെ ഇഷ്ടമാണ് ഭാവി കാലത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ അറിയണമെന്നുള്ളത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. ആ വാക്യത്തിൽ വളരെ വ്യക്തതയോടെ പറയുന്നു. പക്ഷേ അതൊരു വായിച്ച സിസ്റ്റർ, നിന്റെ ജനത്തിന് ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നിരിക്കുന്നു. കണ്ടോ, നിന്റെ ജനത്തിന് ഭാവി കാലത്ത് നടക്കാൻ പോകുന്ന നിന്നെ അറിയിപ്പാൻ, അപ്പൊ നീ വേണം ജനത്തെ അറിയിപ്പാൻ, നീ വേണം ജനത്തെ അറിയിപ്പാൻ. അതിന് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നു. പക്ഷെ ഇത്രയും ഞാൻ ഇറങ്ങി എന്നെ ദൈവം അയച്ചിട്ട് 21 ദിവസമായി, എന്നെ ദൈവം അയച്ചിട്ട് 21 ദിവസമായി, എനിക്കെന്താ ഇത്ര വരാൻ പ്രയാസം ഉണ്ടായേ? അതാണ് തുടക്കം. പാർസി രാജ്യത്തിന്റെ പ്രഭു 21 ദിവസം എന്നോട് എതിർത്തു നിന്നു. മനസ്സിലായോ? പിശാചിന്റെ കീഴിലുള്ള ആ മേഖലയെ, പാർസ്യ രാജ്യത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരു സ്പിരിച്വൽ ഫോഴ്സ് ദൈവത്തിന്റെ സന്ദേശം താൻ ദാനിയേലിനെ അറിയിക്കുവാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്ന ഭാഗം മണ്ഡലം ബ്ലോക്ക് ചെയ്തു, എതിർത്ത് നിൽക്കുക. അപ്പോ ഈ ഒരു സംഭവം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നമ്മളെ ഭാവിയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നില്ല, ഇത് തിരിച്ചറിയാം. അപ്പൊ നിങ്ങളെ മോളി കാണുന്ന പിക്ചർ കണ്ടോ? ഈ മോളി കാണുന്ന പിക്ചറിൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരു ഡിഫൻസ് ഉണ്ടാകണം. ഒരു ഡിഫൻസ്, ഏതൊരു രാജ്യത്തിനും ഒരു ഡിഫൻസ് ഉള്ളത് പോലെ ഇതാ ദൈവത്തിന്റെ രാജ്യത്തിന് ഡിഫൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മൈക്കിൾ തടഞ്ഞു നിന്നപ്പോ മൈക്കിൾ കടന്നു വന്നിട്ട് അവിടെ അറ്റാക്ക് ചെയ്തു. ആ ഒരു അവിടെ നിന്നുകൊണ്ട് ഗബ്രിയലിനെ റിലീസ് ചെയ്യാണ്, ഗബ്രിയലിനെ റിലീസ് ചെയ്യാണ്. എന്തിനാണ്? ദൈവത്തിന്റെ സത്യത്തിന് ഈ ഗബ്രിയൽ സാക്ഷി നൽകണം. ആരോട്? ദാനിയലിനോട്. ദാനിയൽ പോയി ആരോട് സാക്ഷ്യം പറയണം? ജനത്തോട് സാക്ഷ്യം പറയണം. അപ്പോ ഇതാണ് യേശു കർത്താവ് പറഞ്ഞ സത്യത്തിന് സാക്ഷി നിൽക്കാൻ ഇതാ ഞാൻ ജനിച്ചിരിക്കുകയാണ്. അപ്പോ ഗബ്രിയൽ വന്ന് ഈ കാര്യം അറിയിക്കുകയാണ്. അപ്പോ ഈ ഗബ്രിയൽ അറിയിക്കുന്നതാണ് സത്യത്തിന് സാക്ഷി നിൽക്കില്ല. അപ്പോഴോ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ, ഡിഫൻസ് ശ്രദ്ധിച്ചില്ല എങ്കിൽ, നമ്മളുടെ ആത്മീയ ജീവിതം മുഴുവൻ താറുമാറാം. നാം മനസ്സിലാക്കുന്നതല്ല എററായിരിക്കും, എററായിരിക്കും. അങ്ങനെ തെറ്റായ കാര്യങ്ങൾ നാം മനസ്സിലാക്കി നാം നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഇടയാകും. കർത്താവ് പറഞ്ഞു, സത്യം നിങ്ങൾ അറിയുമ്പോൾ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. ഇവിടെ സത്യം അറിയത്തില്ല. നമ്മൾ സത്യത്തിന് പകരം പിശാച് സത്യം പോലെ ഇരിക്കുന്ന മറ്റു പലതും നമുക്ക് ഇട്ടുതരും. നമ്മൾ അത് എടുത്തുകൊണ്ട് പോകും, നമ്മൾ ലക്ഷ്യത്തിന് എത്തത്തില്ല. അങ്ങനെ എങ്ങനെയായി തീർന്നവരാണ് മത്തായി 7:21-23 അഭിഷിക്തന്മാരെയും ജനങ്ങളും. അവർ യേശുവിന്റെ കർത്താവായി സ്വീകരിച്ചു, രോഗികളെ സൗഖ്യത്തിൽ മുഴുവൻ പുറത്താക്കി, പ്രവചിച്ചു, ഇതൊക്കെ ചെയ്തു. പക്ഷെ അവസാനം കർത്താവ് അവരെ ഗറ്റോ കടിച്ചു, കാരണം അവർക്ക് സത്യം അറിയില്ലായിരുന്നു. യഥാർത്ഥത്തില് ശ്രദ്ധിച്ച, നമ്മൾ ഒരു കാര്യം അറിഞ്ഞില്ല എങ്കിൽ നമ്മൾ ആ കാര്യത്തെ സംബന്ധിച്ച് ഇരുട്ടില്ല. പക്ഷെ നാം ആ കാര്യം അറിയുന്നത് തെറ്റായിട്ടാണ് അറിയുന്നതെങ്കിൽ നാം പൂരാ പൂരി ഇരുട്ടില്ല. അപ്പൊ ശരിക്കും അത് അറിയാതിരുന്നു. ഇതാ കർത്താവ് ചിലടത്ത് പറയുന്നില്ല, നിങ്ങൾ അറിയുന്നു എന്ന് പറയുന്നതുകൊണ്ട് ഇത് കൂടുതൽ പാപമുണ്ട്. ഇതാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം. 6-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം യേശുക്രിസ്തു പറയുന്ന ഒരു
നിങ്ങൾ വെളിച്ചമെന്ന് ചിന്തിക്കുന്ന വെളിച്ചം ഇരുട്ടായാൽ ആ ഇരുട്ട് അത്ര വലിയത്. അതിന്റെ 22 23 വാക്യം വായിച്ച ആറിന്റെ 22 23 ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്! അപ്പോ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ കർത്താവായ യേശു ക്രിസ്തു പറയാണ് ശരീരത്തിന്റെ വിളക്ക് കണ്ണാണ്. അതായത് നമ്മളെ യഥാർത്ഥത്തിൽ നമ്മളുടെ സോളിന്റെ കണ്ണെന്ന് പറയുന്ന മനസ്സാണ്. ആ മനസ്സുകൊണ്ട് നമ്മൾ എന്താണോ കാണുന്നത്, ദൈവം നമുക്ക് നമുക്ക് ഭാവി നമുക്ക് വെച്ചിരിക്കുന്ന ഭാവിയാണ് നാം കാണുന്നത് എങ്കിൽ അതാണ് ദർശനം. അത് കിങ്ഡം ഓഫ് ഗോഡ്, അതാണ് കർത്താവ് സീക്ക് ദ കിങ്ഡം ഓഫ് ഗോഡ് ഫസ്റ്റ്. അതാണ് ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ദൈവത്തോടു കൂടിയുള്ള ഭാവിയാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മളുടെ കാഴ്ചപ്പാട് റൈറ്റാണ്. അതല്ല നമ്മൾ കാണുന്നതെങ്കിൽ, നാം ദർശനം എന്ന് ചിന്തിക്കുന്ന ദർശനം അത് യഥാർത്ഥത്തിൽ ദൈവം വെച്ചതല്ല എങ്കിൽ നാം കൂരാകൂരിട്ടില്ല. അപ്പോ വളരെ വ്യക്തതയോടെ നാം മനസ്സിലാക്കുക ദൈവ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, വിശ്വാസികളോട് വീണ്ടും ജനിച്ചവരോട് പറയാണ്, ബുദ്ധിഹീനരാകരെ, ദൈവ ഇഷ്ടം ഇന്ന് എന്ന് തിരിച്ചറിയാം. അപ്പോ നമ്മൾ മനസ്സിലാക്കുക ഈ രണ്ട് ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഇതാ ഇവിടെ നിന്നുകൊണ്ട് ഈ മോളിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ഒരു പദ്ധതി നമുക്ക് ഉണ്ടാകണം. നമ്മളെ പിശാച് കൺഫ്യൂഷനിലാക്കും. ഇപ്പോ എക്സാമ്പിൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കുക, ധാരാളം എക്സാമ്പിൾ ഉണ്ട്, അത് പറയണം. ഇതാ നമ്മളുടെ ഒരു സന്ദേശം യൂട്യൂബിലോ ഫേസ്ബുക്കിലോ പോയി, അപ്പോൾ തന്നെ ഉടനെ തന്നെ സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ പരിഹാസത്തിൽ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്, പാമ്പിൽ വഴി നിൽക്കരുത്, ഇങ്ങനെയുള്ള പരിഹാസികളൊക്കെ കൂടി വന്നിട്ട് എന്ത് ചെയ്യും, ഉടനെ തന്നെ അതിന്റെ താഴെ എന്താണ് നമ്മൾ പറയണമെന്നോ എന്താണോ എന്താണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നതെന്നോ കേൾക്കാതെ പല പല കമന്റുകളും എഴുതും. ആ കമന്റുകൾ ശ്രദ്ധിച്ചാൽ അറിയാം ഈ സന്ദേശത്തിൽ നിന്ന് ജനത്തെ ഡീവിയേറ്റ് ചെയ്യുന്നതാണ് കമന്റുകൾ. ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന കമന്റുകൾ ജനത്തെ കൺഫ്യൂഷനിലേക്ക് ആക്കുകയാണ്, ജനത്തെ ഡയറക്ഷൻ മാറ്റിവിടുകയാണ്. അതാണ് പിശാച് ചെയ്യുന്നത്. ദൈവത്തിന്റെ സത്യം നമ്മൾ അറിയാൻ അനുവദിക്കത്തില്ല. അപ്പൊ ഇവിടെ ഫൈറ്റ് ചെയ്യുവാൻ തക്ക വണ്ണം അതിനെ റൈറ്റ് ആയിട്ട് അതിനെ കമന്റ് അതിനെ തിരിച്ച് കൗണ്ടർ ചെയ്ത് അവിടെ എഴുതി ജനത്തിന് സത്യത്തിന് സാക്ഷി നിൽക്കുവാൻ അവിടെ എന്താണ് അവരെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു കൂട്ടം, അല്ലെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു ഭാഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ തന്നെ ഇതാ ഗബ്രിയൽ താഴേക്ക് ഇറങ്ങി വന്നതുപോലെ, ആ താഴേക്ക് ഇറങ്ങി വന്നിട്ട് സത്യം റിലീസ് ചെയ്തതുപോലെ, ഭാവി റിലീസ് ചെയ്തതുപോലെ സത്യത്തിന് സാക്ഷി നിൽക്കുന്ന വേറൊരു ഭാഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്ങനെ നമ്മൾ ഭാവി അറിഞ്ഞതിന് ശേഷം, ഇതാ അടുത്ത ഭാഗം, മൂന്നാം ഭാഗം ശ്രദ്ധിച്ചോ, നിങ്ങൾ സ്ക്രീനിൽ കാണാം. മൂന്നാം ഭാഗം ഇതാ നമ്മുടെ പുതിയ റിസലയം എന്ന ഭാവി എടുത്ത പുതിയ റിസലയം കണ്ടോ, അതാണ് നമ്മുടെ ഭാവി. അവിടെയാണ് നമ്മുടെ തുടർന്നുള്ള ജീവിതം. ഭൂമിയിലേക്ക് നമ്മൾ ജോലിക്കായിട്ട് വരത്തേ ഉള്ളൂ. നമ്മുടെ ഭാവിയിലെ വീടാണിത് പുതിയ റിസലയം. ഇതാണ് നമ്മുടെ ഭാവി. ഇതാണ് ദൈവരാജ്യം അന്വേഷിക്കാൻ നമ്മളോട് പറയുന്നത്. അവിടെ നമ്മൾ ദൈവത്തോടു കൂടെ ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു തലമാണ്. അപ്പൊ ഈ ഭാവി അന്വേഷിക്കണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഞാൻ ഇപ്പൊ വരച്ചുകൊണ്ട് അതിന്റെ പൂർണ്ണമായിട്ട് എഴുതാൻ കഴിഞ്ഞില്ല. മൂന്ന് കാര്യങ്ങൾ നമ്മളുടെ പോർട്ട്ഫോളിയോയിൽ വേണം. കേട്ടോ, ഞാൻ എഴുതുകയാണ് മൈ സ്പിരിച്വൽ പോർട്ട്ഫോളിയോ. ഈ ഷെയർ മാർക്കറ്റിലേക്കാണ് ഈ പോർട്ട്ഫോളിയോ ഉള്ളത്. എന്നാൽ എന്റെ ആത്മീയ ജീവിതത്തിൽ ഈ സ്പിരിച്വൽ പോർട്ട്ഫോളിയോ അതിന്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഒന്ന് ഡിഫൻസ് ആണ്. അതാണ് ഞാൻ ഈ മോളിൽ കൺസർ മൂവ് ചെയ്യുന്നുണ്ടോ, ഡിഫൻസ് ആണ്. അത് അതിലൂടെ പിശാചിന്റെ സൈന്യത്തെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന, സഭയിലേക്ക് ഇടപെടുന്നത്, ദൈവം എന്നെ ഏൽപ്പിച്ച മണ്ഡലങ്ങളിലേക്ക് ഇടപെടുന്നത് ഒരു പരിധിവരെ തടയാൻ കഴിയും. പൂർണ്ണമായിട്ട് തടയാൻ കഴിയില്ല, കാരണം ഈ ആടുകൾ ഓടിപ്പോയി അതിലേക്ക് പോയി ചാടി വീഴും. ഇപ്പോ പറയുമ്പോ തന്നെ മനസ്സിലാക്കാം, ഇത് മാത്രം കേട്ടിട്ട് തൃപ്തി വരാത്ത അനേകം ആടുകളുണ്ട്, വേറെ പലതും പോയി കേൾക്കാൻ വേണ്ടി ഓടും. അങ്ങനെ പോയി ഓടി വീണു പോണ പലരും ഉണ്ട്, അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു കൂട്ടരെ നമ്മൾ ഈ വചനത്തിന്റെ സഹായത്തോടുകൂടെ, ദൈവത്തിന്റെ സഹായത്തോടുകൂടെ, ഇതാ ഡിഫൻസ്, പിശാച് അവരെ അസ്വസ്ഥമാക്കാതെ, കൺഫ്യൂസ് ചെയ്യിപ്പിക്കാതെ സത്യത്തെ അവരെ അറിയിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ തന്നെ ഇതാ അത് പ്രാർത്ഥനയിൽ നമ്മൾ പോരാടിക്കൊണ്ടാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഒരു ഭാഗം പോർട്ട്ഫോളിയോയുടെ അടുത്ത ഭാഗം സത്യത്തിന് സാക്ഷി നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ ഭാഗം ഡിഫൻസ് ആണെങ്കിൽ രണ്ടാമത്തെ ഭാഗം സത്യത്തിന് സാക്ഷി നിൽക്കുക. യേശു ചെയ്തതുപോലെ സത്യത്തിന് സാക്ഷി നിൽക്കുക, ഞാൻ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു. മൂന്നാമത്തെ ഭാഗം ഇതുണ്ട് പുതിയ രസമേ, നമ്മുടെ ഭാവിക്ക് വേണ്ടി ഒരുങ്ങുക. ഇതാണ് ദൈവത്തിന്റെ വചനം പറഞ്ഞത്, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുമ്പോൾ ഇച്ഛിക്കുകയും ചെയ്യുന്ന ദോഷം ചെയ്യാതെ തന്നെ നാവിനെയും വ്യാജം പറയാതെ തന്നെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. അപ്പോ ഭാവിക്ക് വേണ്ടി, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളുടെ
അത് എറ്റേണൽ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാകണം. അപ്പൊ നമ്മൾ എവിടെയാണ്? നമ്മുടെ ടെമ്പററി ഹൗസിലാണ്. ഇതുണ്ടോ? ഇത് എന്റെ ഫാമിലി ഇവിടെ കാണാം. ആ ഫാമിലി ഈ ലൈഫിലാണ് ഇന്ന് ആയിരിക്കുന്നത്. ഇത് പഴയ സൃഷ്ടിയുടെ ജീവിതമാണ്. ആ ജീവിതത്തിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ ഇതാ ഭാവി ജീവിതത്തിന് വേണ്ടി ദൈവത്തോടുകൂടിയുള്ള ആ ജീവിതം, അതാണ് പുതിയ സൃഷ്ടിയിലുള്ള ജീവിതം. അതുപോലെയാണ് കർത്താവിന്റെ വചനം പറയുന്നത്, ഈ പരിചയത്തിന്റെ അഗ്രഹാർവോ അല്ല പുതിയ സൃഷ്ടി പരമപ്രധാനം. അപ്പോ അതിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതിന് ഇന്ന് നമുക്കൊരു ഡിഫൻസ് ഉണ്ടാകണം. സത്യം കേട്ട് സത്യത്താൽ നാം സ്വതന്ത്രരാകണം. നാം നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് ഇടയാകണം. അപ്പോ എന്തുകൊണ്ടാണ് പുതിയ സൃഷ്ടി എന്ന് പറയുന്ന സംഭവം ത്തിന്റെ പുസ്തകങ്ങൾ കാണാത്തത്, ബൈബിൾ കോളേജിന്റെ സിലബസിൽ അതില്ലാത്തത്, ചർച്ചകൾ അത് ആരും പ്രസംഗിക്കാത്തത്? അതിന്റെ കാരണം ഇതാ, ഡിഫൻസ് ഇല്ലാത്ത സഭ അല്ലെങ്കിൽ സഭയിലെ വ്യക്തികൾ പരാജയപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് പരമപ്രധാനമായ കാര്യത്തെ പിശാച് നമ്മൾ ഇന്ന് മറച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഭാവി, നമ്മളുടെ ഭാവി നാം അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിന്റെ ഒരു തെളിവ് കൂടി പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പിന്തിരിയട്ടെ. വെളിപ്പാട് പുസ്തകം 1:1. ഇപ്പൊ നമ്മൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കണ്ടു, ഭാവിയിൽ നിങ്ങൾക്ക് വരുവാനുള്ളത് നിങ്ങളെ അറിയിക്കേണ്ടതിനാണ് ഇതാ ഗബ്രിയേൽ മൈക്കിളിനെ യുദ്ധം ഏൽപ്പിച്ചിട്ട് താൻ കടന്നു വന്നേക്കണേ. ഇവിടെ വെളിപ്പാട് പുസ്തകം 1:1 ദൈവത്തിന്റെ വചനം പറയാണ്, സ്വർഗസ്ഥ പിതാവിന്റെ ആഗ്രഹമാണ് ഭാവിയിൽ തന്റെ ജനത്തിന് എന്ത് സംഭവിക്കുമെന്ന് അവരറിയണം. അതുകൊണ്ട് തന്റെ ആലോചന ഇരുന്നവനും ഇരിക്കുന്നവനും വരുന്നവനുമായ തന്റെ ആലോചന തന്റെ പുത്രനായ സകലത്തെയും വാഴുന്ന ക്രിസ്തുവിന് കൊടുത്തിരിക്കുകയാണ്. ആ ക്രിസ്തു തന്റെ ദൂതനെ അയച്ചത് യോഹനാൻ കൊടുക്കുകയാണ്. പക്ഷെ സംഭവം എന്താണ്? ഭാവിയിൽ തന്റെ മക്കൾക്ക് വരാൻ പോകുന്ന, തന്റെ ദാസന്മാർക്ക് വരാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇത് അവരറിയണം. ഒന്ന് വായിച്ചേ. യേശു ക്രിസ്തുവിന്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു. അവൻ അത് തന്റെ ദൂതൻ മുഖാന്തരം അയച്ച് തന്റെ ദാസനായ യോഹന്നാന് പ്രദർശിപ്പിച്ചു. ഒന്നും കൂടി മനസ്സിലാക്കി വായിക്കുക. അത് എന്ത്? ഈ വെളിപ്പാട് പുസ്തകത്തിന്റെ കാരണം തന്നെ, ഉദ്ദേശം തന്നെ, വേഗത്തിൽ സംഭവിപ്പാനുള്ളത് ദൈവത്തിന്റെ ജനം അറിയുവാൻ വേണ്ടി അത്യുന്നതനായ ദൈവം, ദൈവപുത്രനായ ക്രിസ്തുവിന് അത് കൊടുക്കുകയാണ്. ക്രിസ്തു അത് സാക്ഷ്യപ്പെടുത്തുകയാണ്. എങ്ങനെ? യോഹന്നാനിലൂടെ, അപ്പുസ്തലനായ യോഹന്നാനിലൂടെ അത് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതിന് തന്റെ ദൂതനെ ഉപയോഗിക്കുകയാണ്. അതേറ്റവും അവസാനം വരെ വന്നിട്ട് യേശു ക്രിസ്തു 22 അവസാനം പറയുന്ന കാര്യം ഇതാ, ഞാൻ ക്രിസ്തു ഇതിനെ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു തന്റെ പിതാവിന്റെ ചിന്തകൾ അറിയിക്കുകയാണ്. അപ്പോ ഇപ്പോഴും മനസ്സിലാക്കുക, സാത്താൻ നമ്മളെ തോൽപ്പിക്കുവാനായിട്ട് ഇടയാകരുത്. നമ്മളുടെ സ്പിരിച്വൽ പോർട്ട്ഫോളിയോ, കഴിഞ്ഞ ദിവസം സജുബർ ഏതോ ഒരു ഒരു സഹോദരൻ പേര് വിട്ടു, ഒരു ഡോക്ടറാണ് അദ്ദേഹത്തെ കുറിച്ച് ഷെയർ മാർക്കറ്റ് വളരെ നല്ല രീതിയിൽ അദ്ദേഹം അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഇടയായി. അത് നമുക്ക് അദ്ദേഹം ഫിസിക്കൽ പോർട്ട്ഫോളിയോ കുറിച്ച് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അത് സെമിത്തേരി കൊണ്ട് തീരും, നല്ലതാണൊക്കെ. പക്ഷെ സ്പിരിച്വൽ പോർട്ട്ഫോളിയോ നമ്മൾ എടുക്കണം. അതിലെ ഫസ്റ്റ് പാർട്ട്, അതിന്റെ 3 ഫസ്റ്റ് ഡിഫൻസ് ആണ് സ്പിരിച്വൽ ഡിഫൻസ്. 2, സത്യത്തിന്റെ സാക്ഷി ദേഷ്യം. 3, നമ്മുടെ ഭാവി അതിലൂടെ ഒരുങ്ങാം. അപ്പൊ ഈ 3 കാര്യങ്ങൾ, മറ്റത് ഇക്വിറ്റി ആൻഡ് ഡെപ്റ്റ് ഫണ്ട് ഗോൾഡ് ETF, ഇത് 3 കൂടി ചേർന്നാൽ പോർട്ട്ഫോളിയോ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് ഡിഫൻസ്, അപ്പോൾ തന്നെ സത്യത്തിന് സാക്ഷി നിൽക്കുക, അപ്പോൾ തന്നെ ഇതാ പുതിയ ജെറുസലേമിൽ സ്വർഗീയ പിതാവിനോടും കർത്താവ് യേശുവിനോടും കൂടിയുള്ള ജീവിതത്തിന് വേണ്ടി ഇന്നേ ഒരുങ്ങാം. അപ്പൊ ഇത് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വേണം. അങ്ങനെ നമ്മൾ ഓരോ ദിവസം സ്പിരിച്വൽ ട്രേഡ് ചെയ്ത് വർദ്ധിക്കുവാനായിട്ട് ഇടയാകണം. ഹല്ലേലൂയ, സഹായിക്കട്ടെ. മറ്റെന്തെങ്കിലും ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ? ഒരു ചോദ്യം കൂടെ ഉണ്ടോ? ഒരു ചോദ്യം കൂടെ ഉണ്ടോ? ഒരു ചോദ്യം കൂടെ ഉണ്ടോ? ഓക്കെ, ഞാൻ വായിച്ചൊരു വചനഭാഗത്തു നിന്നാണ് ഫസ്റ്റ്. 2 തെസ്സലോനിക്കാ 2 അതിന്റെ 1 മുതൽ 3 വരെയുള്ള തിരുവചന ഭാഗത്ത് കാണുന്ന ഇങ്ങനെ ആണ്. ആദ്യം വിശ്വാസ ത്യാഗം ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. 2, നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ വെളിപ്പെടുകയും വേണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് കർത്താവ് വന്ന് തന്റെ സഭയെ ചേർക്കുകയുള്ളൂ എന്ന് ബൈബിളിൽ നാം വായിക്കുന്നുണ്ട്. പക്ഷേ
എന്നാൽ ഈ സഭ എടുത്തതിനു ശേഷമാണ് അധർമ്മ മൂർത്തി വരികയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ നാശയോഗ്യൻ വരികയുള്ളൂ എന്ന് ഇങ്ങനെ സഭകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം? ആൻസർ സെയിം. ഡിഫൻസ് ഇല്ലാത്ത ഒരു രാജ്യത്തെ മറ്റു രാജ്യങ്ങൾ കീഴടക്കണം. നിങ്ങൾ നോക്കിയേ, 1990 91-ലാണോ ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ചോണ്ടിരിക്കുക, പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കേട്ടു ഒരു ഏറ്റവും കൂടുതൽ മണിവാരി ഉള്ള രാജ്യമാണ് കുവൈറ്റ്. ആ കുവൈറ്റിനെ ഇറാഖ് കയറി അടിച്ചു, ഒറ്റയടി മൊത്തം കീഴടക്കി. അവസാനം എല്ലാ ആ കുവൈറ്റ് മൊത്തം അതിൽ നിന്ന് ഓടിപ്പോണ്ടു വന്നു. മണി അന്ന് കുവൈറ്റിന്റെ ഏറ്റവും കൂടിയ കറൻസി വാല്യൂ ഉള്ള കുവൈറ്റിന്റെ ആ കറൻസിക്ക് പേപ്പർ വില പോലും ഇല്ല, ആ ലെവലിലേക്ക് വന്നു. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ ഭാഗം ശ്രദ്ധിക്കുന്നതേ ഇല്ല. നമ്മളിന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു, ജനറേറ്ററോട് നമുക്ക് പോരാട്ടം ഇല്ല എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ സഹോദരങ്ങളായ ക്രിസ്ത്യാനികളെ ശ്രദ്ധിച്ചു നോക്കിയേ, ഇവര് നല്ലൊരു പങ്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യണേ. അതപ്പോ ഫേസ്ബുക്കിലേക്കോ യൂട്യൂബിലേക്കോ വാട്സപ്പിലേക്കോ ഒക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യോ? പിശാച് ഇതാ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ പറ്റിയ കൺഫ്യൂഷൻ ഇട്ടിട്ടാണ് ഈ ഫൈറ്റ് ചെയ്യണേ. കാരണം മനുഷ്യൻ എന്താണോ അറിഞ്ഞിരിക്കുന്നത്, ചിന്തിക്കുന്നത്, അതനുസരിച്ച് അവൻ സംസാരിക്കും. അപ്പോ അത് വെച്ച് സംസാരിക്കുന്നത് കൊണ്ട് ഈ ബൈബിൾ സത്യം, ഇത് ആരും വ്യാഖ്യാനിച്ചൊന്നും കൊടുക്കണ്ട, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അവിടെ എഴുതിയിരിക്കുകയാണ്, ഇനി സഹോദരന്മാരെ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയും അവന്റെ അടുക്കലുള്ള നമ്മുടെ സമാഗമനവും സംബന്ധിച്ച്, അതായത് യേശു ക്രിസ്തു വരുന്നു, സഭ യേശുവിനെ സ്വീകരിക്കാൻ വേണ്ടി യേശുവിന്റെ അടുക്കിലേക്ക് എടുക്കുകയാണ്, എടുക്കപ്പെടുകയും ചെയ്യാണ്. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് എന്താണ്, ആരും ഏതു തരം നിങ്ങളെ ചതിക്കരുത്. ആദ്യമേ വിശ്വാസത്തെ സംബന്ധിക്കണം, അതായത് വിശ്വാസമുള്ളവൻ താഴെ പോകണം. രണ്ടാമത് നാശവിന് അധർമ്മമൂർത്തിയായ നമ്മുടെ ഭാഷയിൽ ആന്റിക്രൈസ്റ്റ് വെളിപ്പെടുകയും വേണം. ഇത് രണ്ടും കഴിഞ്ഞിട്ട് കർത്താവ് ഒന്ന് സംബന്ധിച്ചു. കാരണം ഇത് രണ്ടും കഴിയുമ്പോഴാണ് ഇത് യേശുവിന്റെ വീശുമുറത്തിന്റെ ഒരു ഭാഗമാണ്. വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കും. നേരത്തെ പറഞ്ഞില്ലേ, കോതമ്പും പതിരും തമ്മിൽ രണ്ടാക്കി വേർതിരിക്കുന്നത് പോലെ, യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവനാരെന്നും സ്നേഹിക്കാത്തവൻ ആരേ എന്നും തിരിച്ചറിയുവാൻ മാത്രമല്ല അവരുടെ ഗ്രേഡും കൂടി തിരിച്ചറിയാം. 30 മേനി, 60 മേനി, 100 മേനി അങ്ങനെയുള്ള പോലെ ഗ്രേഡും കൂടി തിരിച്ചറിയാം. നമ്മുടെ കടയിൽ പോയി 5 മേടിക്കുമ്പോൾ ഗ്രേഡുകൾ വേറെ ഇല്ലേ? 120 രൂപയാണ് 1 കിലോ അരിക്ക്. അപ്പൊ ഞാൻ ചിന്തിച്ചു അതേ തരിക, അവ പറഞ്ഞ് വേഷം അടിക്കാൻ തരി. ഓ അപ്പൊ മറ്റേ അരി അതിന് 60 രൂപ, വേറെ അരിയോ അത് 35 കിട്ടും. അപ്പൊ പല ഗ്രേഡ്, അപ്പൊ ഇതേപോലെ ദൈവം ഗ്രേഡ് തിരിക്കും. അപ്പൊ ആ ഗ്രേഡ് തിരിക്കാനൊക്കെ ഇത് ഉപയോഗിക്കപ്പെടും. അപ്പോ നമ്മള് ഇതൊന്നും ചിന്തിക്കാതെ നമ്മള് പല പല ഡിവിഷൻ ആക്കി പിശാൻ നമ്മളെ ഡിവൈഡ് ചെയ്ത് കളഞ്ഞു. എല്ലാവർക്കും അവരവരുടേതായ ഒരു ചിന്ത ഇട്ടിട്ട് അവരതും വെച്ച് അതാണ് ശരി എന്ന് പറഞ്ഞ് പരസ്പരം അടിക്കുക. എന്റെ എല്ലാ സഹോദരങ്ങളോടും പറയാം, ശ്രദ്ധിച്ചേ, നമ്മൾ യേശു ക്രിസ്തു എന്ന കോമൺ പ്ലാറ്റ്ഫോമിൽ നിൽക്കണം. യേശു എന്റെ പാപത്തിന് വേണ്ടി മരിച്ചു, സ്വർഗസ്ഥ പിതാവ് യേശു ക്രിസ്തുവിനെ തന്റെ പുത്രനായ ഒരേ ഒരു മകനെ ക്രിസ്തുവെ അയച്ചത് എന്നെ രക്ഷിച്ചെടുത്ത് എന്നെ സ്വർഗീയ ഭവനത്തിൽ തന്റെ പുത്രനാക്കുവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ യേശു ക്രിസ്തുവിനെ നമ്മുടെ കർത്താവ് രക്ഷകനും നായകനുമായി സ്വീകരിച്ച് ആ യേശു ക്രിസ്തു ഇതാ എന്റെ ഭാവിയാണ്, എന്റെ പ്രത്യാശ ഐ ക്രിസ്തുവിലാണ്, എന്റെ ആരംഭവും അവസാനവും, അതായത് എന്റെ എല്ലാമെല്ലാം ഉൾക്കൊള്ളുന്ന എന്റെ ആൽഫ ആൻഡ് ഒമേഗ ആ ക്രിസ്തുവിലാണ്, സകലത്തിന്റെയും ഹെഡായ ആൽഫ ആൻഡ് ഒമേഗയായ സ്വർഗീയ പിതാവ് വെച്ചിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നാം ആ യേശുവിനെ അനുഗമിച്ച് അനുസരിച്ച് മുന്നോട്ടേക്ക് പോകുന്നുവെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ഭാവിയിലെത്തും. ഇന്ന് ലോകത്ത് കേൾക്കുന്ന അനേക കേൾവികളല്ല, പകരം നിങ്ങൾ ആത്മാവ് നയിക്കപ്പെടുന്ന തലത്തിലേക്ക് മാറണം. മാറാതിരിപ്പാനാണ് പിശാച് നമ്മളെ ഇട്ട് വട്ടം ചുറ്റുന്നത്. പ്രത്യേകിച്ച് അക്ഷരത്താണ് നയിക്കപ്പെടുമ്പോൾ അക്ഷരം പലതും ട്രാൻസ്ലേഷൻ മിസ്റ്റേക്കും നാം മനസ്സിലാക്കുന്നതിന്റെ വ്യത്യാസമൊക്കെ കൂടി നമ്മുടെ പല കൺഫ്യൂഷനിലാക്കും. ഇങ്ങനെ ഏറ്റവും പ്രധാനമായ ദൈവരാജ്യത്തെ കുറിച്ച് യേശു അന്വേഷിക്കാൻ പറഞ്ഞ് നമ്മൾ അന്വേഷിക്കത്തില്ല. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവരാജ്യത്തിലെ പൗരനായ പുതിയ സൃഷ്ടിയെ കുറിച്ച് അതാണ് പരമപ്രധാനം എന്ന് പറഞ്ഞ് നമ്മളത് കേൾക്കത്തില്ല. പുതിയ സൃഷ്ടിയുടെ നിയമമായ ലോ ഓഫ് ദ സ്പിരിറ്റ് സഭ അറിയേണ്ടത്, ലോ ഓഫ് ദ സ്പിരിറ്റില് അക്ഷരങ്ങളല്ല. അപ്പൊ ഈ ഒരു തലത്തിൽ നമ്മൾ പോയി നമ്മളെ മൊത്തത്തിൽ പിശാച് പരാജയപ്പെടുത്തിയിട്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് നല്ലൊരു പന്തി ജഡത്തിൽ പോയി അവസാനിച്ചു. പോയി മൊത്തത്തിൽ പിശാച് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്.
ഇനിയും സ്വിച്ച് ഓൺ ചെയ്ത് അങ്ങനെയുള്ളവരെ ഡിസ്കണക്ട് ചെയ്യുമല്ലോ. ഓക്കെ. ഓ ഫാദർ, വി താങ്ക് യു, വി ഗിവ് യു ഗ്ലോറി. അപ്പൊ ഈ കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് തന്നെയാണ്. ദൈവത്തിന്റെ വചന സെക്കൻഡ് ചോദ്യം രണ്ടിന്റെ പകരം എന്ന് പറയുന്നത് സാത്താൻ നിങ്ങളെ തോൽപ്പിക്കരുത്. ഇന്ന് എന്തോ രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം സാത്താൻ തോൽപ്പിച്ചു. സാത്താൻ തോൽപ്പിച്ച ദൈവ ഇഷ്ടം തിരിച്ചറിയത്തില്ല, കൺഫ്യൂഷൻ ആയിരിക്കും മൊത്തം. വേറെ ഒന്നുമില്ലല്ലോ, എത്ര ക്ലാസ്സിലേക്ക് പൊക്കോട്ടെ. Okay. All right. Thank you, Allah. Father, we thank you. I love you, Dad. Love you. എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ഈ ശുശ്രൂഷ നടത്തുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്ന ഒറ്റ ഉദ്ദേശമുള്ളൂ, നിങ്ങളെ നിങ്ങൾ ഡിനോമിനേഷനിലേക്ക് കയറ്റാൻ വേണ്ടിയല്ല. കാരണം നമ്മൾ ആ ഡിനോമിനേഷൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ജഡീകമാണ്. അതിനൊന്നും നമ്മൾ ഉപദ്രവിക്കാൻ പോകണ്ട, അതൊക്കെ ഈ ലോകത്തിന് നിയമപ്രകാരം അങ്ങ് പൊക്കോട്ടെ. പകരം നമ്മളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്, അതിനാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. കാൺവിന് എത്ര വലിയ സ്നേഹം പിതാവ് നമുക്ക് നൽകിയിരിക്കുന്നു, അത് ദൈവ മക്കളെന്ന് വിളിക്കപ്പെടാൻ. ഇപ്പോ അത് പറയുമ്പോൾ തന്നെ അതിനെ എതിർക്കുന്ന ഒരു കൂട്ടം ഇന്ന് ഞാൻ എവിടെയോ കണ്ടു. നേരത്തെ പറഞ്ഞു ദൈവരാജ്യം, നമ്മുടെ കൂട്ടരായി പറയണേ ദൈവരാജ്യം ഞങ്ങൾക്കുള്ളതല്ല. ഇന്ന് ഒരാൾ എഴുതിയിരിക്കുന്നു, എടാ പൊട്ട എന്ന് പറഞ്ഞാൽ പറയണം. ആ ലാംഗ്വേജ് കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ വ്യക്തിയുടെ ഉള്ളിലെ ക്രിസ്തു ആരാണ്. അങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. വീണ്ടും ജനനം നമുക്കുള്ളതല്ലോ, അത് യഹൂദന്മാർക്കുള്ളതാണ്. ഇപ്പൊ ആ ലെവലുമായി പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? എന്റെ അടുത്ത ചോദ്യം വന്നതാ, ദൈവരാജ്യവും നമുക്കില്ല, വീണ്ടും ജനനവും നമുക്കില്ല, പിന്നെ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? സഭ പിശാചിന്റെ ജയം നോക്കണേ. സത്യം അറിഞ്ഞാലേ സത്യം നമ്മളെ സ്വതന്ത്രമാക്കൂ. പകരം ബൈൻഡ് ചെയ്ത് കൺഫ്യൂഷൻ ഉണ്ട്, കൺഫ്യൂഷൻ ഉണ്ട്, കൺഫ്യൂഷൻ ഉണ്ട്, എല്ലാത്തിനെയും തകർത്ത് വെച്ച്. പൊട്ടാന്ന് വിളിച്ചാൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. പൊട്ടാന്ന് എനിക്ക് വിളിച്ചപ്പോ എന്റെ ഇൻവെസ്റ്റ്മെന്റിലെ ആ പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് അങ്ങ് കയറി. തള്ളി ഷെയർ മാർക്കറ്റിൽ പൈസ കയറുമ്പോൾ വലിയ സന്തോഷമല്ല ഇൻവെസ്റ്റ് ചെയ്തവർക്ക്. കാരണം കർത്താവ് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോ ആ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് കൂടുക, എപ്പോഴും ആ ഒരു ഭാഗം ചിന്തിക്കുക. അതുകൊണ്ട് ഇവക ലോകത്തിലുള്ള പ്രതികൂലങ്ങളൊക്കെ ജയിക്കാനായിട്ട് നമ്മുടെ മുമ്പിൽ വെച്ച സന്തോഷം നമ്മളെ സഹായിക്കും. അപ്പോ കഴിഞ്ഞ സന്ദേശത്തിൽ എങ്ങനെ മഹോപദ്രവ കാലത്ത് വിശ്വാസ ത്യാഗത്തിൽ വീഴാതെ ജയം പ്രാപിക്കാം എന്ന സന്ദേശമാണ് നമ്മൾ ചിന്തിച്ചത്. ഇത് ഒരു രണ്ട് മൂന്ന് എപ്പിസോഡെങ്കിലും പോയാതെ, സംശയം കൂടിയാൽ രണ്ട് മൂന്ന് എപ്പിസോഡിന് മുകളിൽ പോകും, എങ്കിൽ മാത്രമേ ഇത് തീരത്തുള്ളൂ. അപ്പോ അതിൽ പ്രധാനമായി കർത്താവ് നമ്മോട് പറഞ്ഞത്, കർത്താവ് പറഞ്ഞു ഞാൻ സംരക്ഷിച്ചോളാം, പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, സഹിഷ്ണുതയെ കുറിച്ചുള്ള എന്റെ വചനം നിങ്ങൾ കാണണം. അത് നിങ്ങൾ കാത്താൽ നിങ്ങളെ ഞാൻ കാത്തോളാം. അതിന്റെ എക്സാമ്പിളും നാം പഴയ ഉടമ്പടി പുസ്തകത്തിൽ നിന്ന് കേട്ടു, നോഹയുടെ കാലം പോലെയാണ് ഈ കാലം. ദൈവം പറഞ്ഞത് നോഹ അനുസരിച്ചു, ഒരു പൊട്ടനെ പോലെ, ഒന്നും ചിന്തിച്ചില്ല. ആ പൊട്ടനെ പോലെ അനുസരിച്ചത് ഇങ്ങനെയാണ്, ഇതുവരെയും താൻ കാണാത്ത മഴ വരുമെന്ന് ദൈവം പറഞ്ഞപ്പോ അതിനുവേണ്ടി പരിഹാരമായി പെട്ടകം ഉണ്ടാക്കാൻ വെച്ചപ്പോ പുള്ളിക്കാരനാ പെട്ടകം ഉണ്ടായി. എല്ലാവരും ഇന്നിപ്പോ ഷാജോസഫിന് പൊട്ട എന്നും അത് ഒക്കെ വിളിക്കണ പോലെ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹം ഒന്നും മൈൻഡ് ചെയ്തില്ല, തന്റെ കൂടെ കുറച്ചു പേരുണ്ടായിരുന്നു. ആ കുറച്ചു പേരോടുകൂടെ, അതായത് തന്റെ വീട്ടിലുള്ളവരാ, അവരോടുകൂടെ പെട്ടകം പൊടുത്തു. ദൈവം പറഞ്ഞ കാര്യം സംഭവിച്ചു, പക്ഷേ ന്യായവിധി നടന്നു. ന്യായവിധി എത്ര വെള്ളം എത്ര പൊങ്ങിയാലും പെട്ടകം അതിന്റെ മുകളിൽ പൊങ്ങും. ദുഷ്ടന്മാരെ ആളുകളെ ചുറ്റും മരിച്ചു വീഴുന്നു. യുവജനം പറയുന്നു നീതിമാൻ ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം തന്റെ കണ്ണുകൊണ്ട് കാണും. യഹോവ വാതടക്കുകയും ചെയ്തു പെട്ടകത്തിന്റെ. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, ആ പെട്ടകം നോഹയുടെ അനുസരണത്തെ കാണിക്കുന്നു. ദൈവത്തെ അനുസരിക്കുന്നവനെ ദൈവം കാണും. ഈ കാലത്ത് ഇതാ ആ എൻഡ് ടൈം പരീക്ഷ, ഇതൊരു സിലബസ് ടെസ്റ്റ് മോഡലാണ്. നമ്മൾ നേരത്തെ കേട്ടു സിലബസ് ആണ് നമ്മളുടെ ഭാവിയെ കുറിച്ച് നാം അറിയുക, അതാണ് ദൈവരാജ്യം. നമ്മളിപ്പോ ചോദിച്ച സംശയത്തിന്റെ രണ്ട് ഭാഗത്ത് കേട്ടു, ദാനിയേൽ പ്രവാചകൻ പുസ്തകം 10-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ ആഗ്രഹം തന്റെ ജനത്തിന് വരാൻ പോകുന്ന ഭാവി അവരറിയണം.
ഇനി വെളിപ്പാട് പുസ്തകം കൊടുത്തതിന്റെ ഉദ്ദേശം തന്നെ പറയുന്നു, തന്റെ ജനത്തിന് വരാൻ പോകുന്ന ഭാവി അവരറിയണം. അപ്പൊ രണ്ടിന്റെയും ദൈവത്തിന് ഉദ്ദേശം ഇതാണ്. അപ്പൊ ഇതേപോലെ തന്നെ ഈ നമുക്കുള്ള ഭാവിയാണോ പുതിയ റിസലേമിൽ ക്രിസ്തുവിൽ സ്വർഗീയ പിതാവോടൊപ്പം ജീവിക്കുക, ഇതാണ് നമ്മുടെ ഭാവി. ആ ഭാവിയിൽ നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്, ക്രിസ്തുവിന്റെ കൂട്ട സഹോദരങ്ങളാണ്, ക്രിസ്തുവിന്റെ കൂട്ട അവകാശികളാണ്. അപ്പൊ ഇതാണ് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം. അപ്പോ നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം നാം ഓർത്തിട്ട്, ഇത് അറിയാതെ എങ്ങനെ ഓർക്കും നമ്മൾ? ഇത് അറിയിക്കാതിരിക്കുകയാണ് പിശാചിന്റെ ജയം. അപ്പോ അവിടെയാണ് ഡിഫൻസ് ഫോഴ്സ് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ. അപ്പോ ഇത് അറിഞ്ഞിട്ട് ഭാവിയിൽ നമുക്ക് വരുന്ന ആ സന്തോഷം അറിഞ്ഞിട്ട് ഇപ്പോഴുള്ള അപമാനവും ഇപ്പോഴുള്ള ക്രൂശും ഒക്കെ അലക്ഷ്യമാക്കി നമ്മ ക്രിസ്തു എങ്ങനെ ക്രൂശിനെ ജയിച്ചുവോ അതേപോലെ ഞാനും നിങ്ങൾ ജയിക്കണം എന്നാണ് കഴിഞ്ഞ സന്ദേശത്തിൽ നാം കേട്ടത്. ഹല്ലേലൂയ. അതുമായി ബന്ധം, അത് തന്നെയാണ് ഇതിന്റെ കോർ വേർഡ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇനി ബാക്കിയെല്ലാം നമ്മൾ ചിന്തിക്കാൻ പോണേ. അതുകൊണ്ട് വെളിപ്പാട് പുസ്തകം 3:10 വായിച്ച് സഹിഷ്ണുതയെക്കുറിച്ചുള്ള എന്റെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിന് ഭൂതലത്തിൽ എങ്ങും വരുവാനുള്ള പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. അപ്പോ ഇതാ സഹിഷ്ണുതയെ കുറിച്ചുള്ള വചനം. ഈ ഇപ്പൊ കേട്ട സഹിഷ്ണുതയെ കുറിച്ചുള്ള വചനം എന്തായിരുന്ന എന്താണ് എന്നുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. കാരണം ജനത്തിന് അറിയില്ല ഈ സഹിഷ്ണുതയെ കുറിച്ചുള്ള വചനം എന്നാ കാക്കാനാ, എന്നാ കാക്കാൻ, ഇതിലൂടെ എന്തുവാ ഈ സംഭവിക്കണേ എന്നൊന്നും അറിയത്തില്ല. അപ്പോ ഇതിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ സന്ദേശത്തിൽ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കി. അതോടൊപ്പം തന്നെ 2:10, വെളിപ്പാട് 2:10 കൂടി വായിച്ച്. അപ്പൊ സഭയോടാണ് പറയുന്നത്, ഏഷ്യാ മൈനറിലെ ജാതികൾക്ക് മെജോറിറ്റി ഉള്ള സഭയോടാണ് ഈ പറയുന്നത്, സഭകളോടാണ് സംസാരിക്കുന്നത്. അപ്പൊ സഭകളോട് പറയാണ്, ലോകത്തെ എല്ലാവരോടും ഒരു പരീക്ഷ വരാൻ പോവാണ്. അപ്പോ ഞാൻ നിന്നെ കാത്തോളാം, പക്ഷേ നീ ഒരു പ്രീമിയം അടയ്ക്കണം. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാം. ഇതാ നിങ്ങൾ പെട്ടെന്ന് ആശുപത്രിയിലായി, ആശുപത്രിയിലെ ബില്ല് ഇതൊരു 5-6 ലക്ഷം രൂപ വന്നു. പക്ഷേ ഇതാ അയ്യോ 6 ലക്ഷം രൂപയെ 6 ലക്ഷം രൂപയെ ചർച്ചിൽ അറിയിക്ക്, ഫാസ്റ്റ് അറിയിക്ക്, വിളിച്ചു പറ, എല്ലാവരും പിരിവെടുക്ക് എന്ന് പറയുന്നതിന് പകരം ഇതാ നിങ്ങൾ വിവേകമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നേരത്തെ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടിരിക്കുന്നു എങ്കിൽ ഇതാ ഈ ഈ ഹോസ്പിറ്റൽ എക്സ്പെൻസ് 6 ലക്ഷം രൂപ ഇൻഷുറൻസുകാർ കൊടുക്കും. ഇതേപോലെ തന്നെയാണ് യേശു പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സഹിഷ്ണുതയെ കുറിച്ചുള്ള എന്റെ വചനം നിങ്ങൾ കാക്കുന്നുവെങ്കിൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിങ്ങളെ കാക്കും. താഴേക്ക് ആ വായിച്ച് 2:10. നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും, മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ഹല്ലേലൂയ. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. അപ്പൊ കിരീടം, ഇതിലൂടെ നമുക്ക് കിരീടം ലഭിക്കാൻ പോവാണ്, നിത്യമായി നിലനിൽക്കുന്ന ആ കിരീടത്തിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോ കഴിഞ്ഞ സന്ദേശത്തിന് എന്താണ് സഹിഷ്ണുതയുടെ വചനം എന്ന് പറഞ്ഞു, അത് എന്തിനു വേണ്ടിയാണെന്ന്, അതിലൂടെ എന്താ നടക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ? ഇല്ല സഹോദരങ്ങളെ, സഹിഷ്ണുതയുടെ വചനത്തിലൂടെ അത് നമ്മൾ കാക്കുമ്പോൾ നടക്കുന്നത്, നമ്മൾ പഴയ സൃഷ്ടിയിൽ നിന്ന് പുതിയ സൃഷ്ടിയിലേക്ക് നമ്മുടെ സോൾ മാറുകയാണ്. തിരിച്ചറിയുക, പഴയ സൃഷ്ടിയിൽ നിന്ന് നമ്മുടെ സോള്, നമ്മുടെ സ്പിരിറ്റ്, സോൾ ആൻഡ് ബോഡി. ഇതിനെ കുറിച്ച് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ ഈ പുസ്തകങ്ങൾ, സ്പിരിറ്റ് വേൾഡ് ആൻഡ് സ്പിരിച്വൽ ഗ്രോത്ത്, പിക്ചർ അടക്കം കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പം ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ തന്നെ ഇതാ ജയിക്കാനായി വീണ്ടും ജനിച്ചവൻ, ഇതൊക്കെ ഞാൻ എഴുതിയതല്ല, ഞാൻ പ്രസംഗിച്ചത് ദേവദാസന്മാരെ പുസ്തകമാക്കിയതാണ്. പവർ പോയിന്റ് പ്രസന്റേഷൻ അടക്കത്തിലുണ്ട്. അപ്പോൾ തന്നെ ഫാദേഴ്സ് ബിസിനസ്, ഇതെല്ലാം പവർ പോയിന്റ് ചിത്രങ്ങൾ അടക്കമാണ് ആത്മലോകം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തന്നെ മനുഷ്യ ഫാദേഴ്സ് ബിസിനസ് 2, മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നത്തിനുള്ള പരിഹാരം, മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നം മരണമാണ്, അതിന്റെ പരിഹാരം. അപ്പോ ഇതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പൊ ഇവിടെ സ്പിരിറ്റ്, സോൾ ആൻഡ് ബോഡി, അതായത് സ്പിരിറ്റ്, സോൾ, ബോഡി. നമ്മുടെ സോൾ ഇന്ന് ബോഡിയുമായിട്ട് അറ്റാച്ച്ഡാ, പഴയ സൃഷ്ടിയുമായിട്ട് അറ്റാച്ച്ഡാ. എന്നാൽ ആ സോളിനെ അവിടെ നിന്ന് ഡിറ്റാച്ച് ചെയ്യിച്ചിട്ട്
പുതിയ സൃഷ്ടിയിലേക്ക് ചേർക്കുന്ന മെത്തേഡ് സഹിഷ്ണുതയുടെ വചനത്തിലൂടെയാണ്. സഹിഷ്ണുതയുടെ വചനം, അതായത് ലീവ് ആൻഡ് ക്ലീവ് മെത്തേഡ്. പഴയതിനെ ഉപേക്ഷിക്കുക, പുതിയതിനെ ധരിക്കുക. ഹല്ലേലൂയ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ആ പുതിയ സൃഷ്ടിയിലേക്ക് നമ്മൾ മാറിയാൽ നമ്മുടെ രാജ്യം മാറി, നമ്മുടെ രാജ്യം മാറി. പഴയ സൃഷ്ടിയുടെ മണ്ഡലത്തിലാണ് ഉപദ്രവവും മഹോദരവും ഒക്കെ ഉള്ളത്. നമ്മൾ അതിനു മുമ്പ് രാജ്യം മാറി. ഇതുകൊണ്ടാ പറയുന്നത് ലോത്തിന്റെ കാലം പോലെ തന്നെ ഈ കാലം, ലോത്തിന്റെ കാലം. ശ്രദ്ധിച്ചേ, ലോത്ത് ആ സ്വതം ഗമറ പട്ടണത്തിലായിരിക്കുന്നു. അവിടെയാണ് ദൈവം അതാണ് നശിപ്പിക്കാൻ പോകുന്നത്. ലോകത്തിനോട് പറഞ്ഞു അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ. ഇന്ന് നമ്മൾ ഇന്ന് ഈ ലോകത്തിലായിരിക്കുന്നു. സർവലോകവും ഇതാ ഈ ദൈവത്തിന്റെ കോപത്തിലൂടെ കടന്നു പോകാൻ പോവാ, പിശാചിന്റെ കോപത്തിലൂടെ, മനുഷ്യരുടെ കോപത്തിലൂടെ കടക്കാൻ പോവാ. അപ്പൊ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? നമ്മളുടെ ജഡമണ്ഡലത്തിലെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത് ജഡമണ്ഡലത്തിൽ, ആ ജഡമണ്ഡലം വിട്ട് ആത്മമണ്ഡലത്തിലേക്ക് മാറണം. പക്ഷെ നമ്മൾ മാറുന്നില്ല, പിശാച് നമ്മളെ അറിയിക്കുന്നത്. ഇതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത് ബുദ്ധിയില്ലാത്ത നിങ്ങളെ എന്ന്. നിങ്ങൾ ആത്മാവിൽ ആരംഭിച്ചിട്ട്, ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് വീണ്ടും ജഡത്തിൽ പോയി അവസാനിച്ചോ? ഹല്ലേലൂയ. ലോകത്തിനോട് പറയാണ് നിങ്ങൾ ഈ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് എങ്ങോട്ടേക്ക് പൊക്കോളണം, പർവ്വതത്തിന്റെ മുകളിലേക്ക് പൊക്കോളണം. ഇതേപോലെ തന്നെ നമ്മൾ ജഡത്തിൽ നിന്ന് രക്ഷപ്പെടണം, എന്നിട്ട് ആത്മാവിലേക്ക് മാറണം. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ഇനിയും നീ ജഡത്തിൽ നിന്ന ജഡത്തെ അനുസരിച്ച് ജീവിച്ചാൽ നീ മരിക്കും നിശ്ചയം. റോമ 8:11 കേട്ടിട്ടുണ്ടോ? രക്ഷിക്കപ്പെട്ടവരോടാണ് ഈ പറയുന്നത്. ക്രിസ്തേശുവിലുള്ള റോമ 8:1 പറയുന്നു, ഇപ്പോൾ ക്രിസ്തേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയില്ല. പക്ഷേ 8:13 അവരോട് പറയുന്നു, നീ ജഡത്തെ അനുസരിച്ച് ജീവിച്ചാൽ മരിക്കും നിശ്ചയം. കാരണം നിന്നെ അവിടുന്ന് അവിടുന്ന് രക്ഷിച്ചതാ, പക്ഷെ നീ വീണ്ടും അവിടെ പോയി കിടക്കുക. ഹല്ലേലൂയ. നിന്നെ ലോകത്തിൽ നിന്ന് രക്ഷിച്ചതാ, വീണ്ടും നീ ലോകത്തിൽ പോയി കിടക്കുക. നിന്റെ മനസ്സോ നിന്റെ സോളോ അവിടെ ഉണ്ടാകരുത്. 8:13 വായിച്ച്, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം. ഏത് നിങ്ങൾ അതിന്റെ 8:1 വായിച്ച്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ആ ഒരു ക്രിസ്തേശുവിലുള്ള ഒരു ശിക്ഷാവിധിയും ഇല്ലാത്ത നീയെ ജഡത്തെ അനുസരിച്ച് ജീവിച്ചാൽ നീ മരിക്കും നിശ്ചയം. ഇവിടുന്ന് കിട്ടിയോ? അതായത് നിന്നെ ആ ജഡത്തിൽ നിന്ന് കർത്താവ് വിടുവിച്ചു, നിന്നെ ഓൾറെഡി ജഡത്തിൽ നിന്ന് വിടുവിച്ചു. ക്രിസ്തേശുവിലുള്ള ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടെ ക്രൂശിച്ചിരിക്കുന്നു, നിന്നെ അതിൽ വിടുവിച്ചു. പക്ഷെ നീ വീണ്ടും അതിൽ തന്നെ പോയി കിടക്കുക. എന്താ കാര്യം? സത്യം നീ അറിയുന്നില്ല, സത്യം നിന്നെ സ്വതന്ത്രമാക്കുന്നില്ല. കാരണം പിശാച് നിന്നെ കീഴടക്കി കഴിഞ്ഞു. നീ സത്യം അറിയാതെ, കർത്താവ് നീ സത്യം നീ അറിഞ്ഞാലേ സ്വന്തമാകുള്ളൂ, സത്യം അറിയാതെ നിനക്കൊരു ഡിഫൻസ് ഫോഴ്സ് ഇല്ല, അത് ബ്ലോക്കായി. അപ്പൊ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ വളരെ വ്യക്തതയോടെ മനസ്സിലാക്കുക, നിങ്ങൾ എപ്പോഴും വരുന്ന സഹിഷ്ണുതയുടെ വചനം നിങ്ങളെ പഴയ സൃഷ്ടിയിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് പുതിയ സൃഷ്ടിയിലേക്ക് കൊണ്ടുവരും. ഇനി ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് ചിത്രത്തിലൂടെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് വീണ്ടും ചിത്രത്തിലേക്ക് പോവാം, പവർ പോയിന്റ് പ്രസന്റേഷനിലേക്ക് അവള് കടക്കാൻ പോവാണ്. അപ്പോ നമ്മള് ഓ ഫാദർ, നമുക്ക് സ്ക്രീനിൽ കൊണ്ടുവരാം, അപ്പൊ കുറച്ചുകൂടി മനസ്സിലാക്കും. ഓ ഫാദർ, താങ്ക് യു ഡാഡി. നിങ്ങളുടെ സ്ക്രീനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ടോട്ടൽ മുകളിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഇത് ഏതാണ് ഈനം? നമ്മൾ ഈ മാർക്കറ്റിലേക്കൊക്കെ പോകുമ്പോഴേ, പ്രത്യേകിച്ച് പെറ്റ് മാർക്കറ്റ് ഒക്കെ പോകുമ്പോൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പെറ്റ് മാർക്കറ്റ് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. കൽക്കട്ട ഞാൻ കേട്ടിട്ടുണ്ട്, ഒരിക്കൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ പെറ്റ് മാർക്കറ്റിലേക്ക് ഈ പോകുമ്പോൾ അവിടെ പല പല മുയല്, പൂച്ച, പപ്പി, അതുപോലെ ബേർഡ്സ്, ഇങ്ങനെ പല പല പെറ്റുകളുണ്ട്. അപ്പൊ ഓരോ ഭാഗത്ത് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് അറിയാമോ? ഇത് ഏതാണ് ഇനം? അങ്ങനെ അല്ല, ഇനി എനിക്ക് കൃഷിയോട് വലിയ കമ്പം ഉള്ള ഒരാളാണ്.
അപ്പൊ ഈ വിത്ത് മേടിക്കാൻ പോകുമ്പോ ഓരോ കടകളിൽ പോകുമ്പോ ചോദിക്കും ഇത് ഏതാണ്, ഇതാണ് വിത്ത് വിത്തിരിക്കണുണ്ടോ, ഇത് ഏതാണ് ഇനം. ഇത് അതേപോലെ ഇത് എല്ലാത്തിലും ഉണ്ട്. അപ്പൊ മൃഗങ്ങൾക്ക് എങ്ങനെ ഇനം ഉണ്ട്, ഇതാ വിത്തുകൾക്ക് ഇനം ഉണ്ട്. നിങ്ങൾ ഇത് ശ്രദ്ധിക്കണം, ഈ സീഡുകള് പലതും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതൊക്കെ ഓരോരോ ഇനങ്ങളാണ്. ഇനി ഇതാ ഒരു പുതിയ ജീവി ഉണ്ടോ, നിങ്ങൾ ഈ ജീവിയെ കണ്ടുണ്ടോ? ഈ ജീവിയെ കണ്ട ഉടനെ നിങ്ങൾ എന്നെ ചോദിക്കും, എന്തായിരിക്കും നിങ്ങളുടെ ചോദ്യം ആദ്യത്തത്? ഇതെന്താ ഇനം? മാൻ പോലെ ഉണ്ടല്ലോ. മാൻ എന്നാലും മാൻ അല്ലല്ലേ ഇത്, ഇതേതാ ഇനം എന്നൊക്കെ പറയും അല്ലേ. ഇതാ വേറെ ഉണ്ടോ കടലിന്റെ ഉള്ളിലാ, ഇതേതായാലും നമ്മൾ ചോദിക്കത്തില്ലേ. ഇത് കാണുമ്പോ ഇതെന്ത് സംഭവം, ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇതെന്തത്? ഇതാണ് കടൽ പശു. നമ്മളെ കരയിലെ പശുവിന് മാത്രമല്ല കണ്ടുള്ളത്, അപ്പൊ ഇത് കടൽ പശുവിന്റെ ഇന. ഇനി അടുത്തത് ഇതാ എന്റെ പടം, ഇത് ഏതായാലും നമ്മൾ ഓരോരുത്തരുവാ. എന്റെ പടത്തിൽ പിക്ചർ വരെ നിങ്ങൾ ഓരോരുത്തരും ഇട്ടോ, നമ്മൾ ഓരോരുത്തരുവാ. ഇത് നമ്മൾ കഴിഞ്ഞ സന്ദേശം തുടങ്ങിയായിരുന്നു. കഴിഞ്ഞ സന്ദേശം തുടങ്ങി ഏതാണ് ഇനം, ഏതാണ് വിത്ത്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, പുതിയ സൃഷ്ടിയെ കുറിച്ചാണ് സഭയ്ക്ക് അറിയാത്ത. അതുകൊണ്ടാണ് ഈ അടി നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം എല്ലാം ജഡത്തിലിട്ട കമ്പയർ ചെയ്യണേ, പുതിയ സൃഷ്ടിയിലേക്ക് കമ്പയർ ചെയ്തില്ല. ഒരു ആത്മീയനോ സകലത്തെയും വിവേചിക്കുന്നു. ഒരു ജഡീകന് ഒരു ഒരു പ്രാകൃത മനുഷ്യനൊന്നും വിവേചിക്കാൻ പറ്റത്തില്ല. അപ്പൊ പ്രാകൃത മനുഷ്യൻ ഇതിലേക്ക് കയറി എതിർക്കും അവൻ, കാരണം അവൻ അറിയില്ല. അപ്പൊ അറിയാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അവരും കൂടെ സത്യം അറിഞ്ഞാലേ സ്വന്തം നമുക്കുള്ളൂ. അപ്പൊ ഇത് ഏതാണ് ഇനം പുതിയ സൃഷ്ടിയിൽ? കണ്ടു കുഞ്ഞുങ്ങളെ കേട്ടോ, നമ്മൾ ദൈവത്തിന്റെ ഇനമാണ്. ഈ ഒരു തിരിച്ചറിവുണ്ടാകും. വിത്ത് മാർക്കറ്റിൽ പോയിട്ട് അത് ഗോതമ്പിന്റെ വിത്താണോ അതോ പയറിന്റെ വിത്താണോ, അതെങ്കിൽ ഏത് പയറാണ്, ചെറുപയറാണോ വൻപയറാണോ എന്നൊക്കെ ചോദിക്കത്തില്ലേ. നമ്മുടെ പുതിയ സൃഷ്ടിയിൽ, പഴയ സൃഷ്ടിയെ കുറിച്ചല്ല ഈ പറയുന്നത്, പുതിയ സൃഷ്ടിയിൽ നമ്മുടെ അകത്തുള്ള വിത്ത് നാം ദൈവത്തിന്റെ വിത്താണ്. ഈ ഒരു തിരിച്ചറിവ് ആദ്യം. വി ആർ ഗോഡ്സ് കൈൻഡ്. ഞാൻ വാവോട്ട് പറഞ്ഞ പോരല്ലോ, അത് മനസ്സിലാകണ്ടേ? ഒന്ന് യോഹന്നാൻ 3:9 വായിച്ച്. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവന്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യുവാൻ കഴിയുകയുമില്ല. ഒരുപക്ഷെ ഇത് കേട്ടിട്ട് നിങ്ങൾ അതിശയപ്പെടും. സാധാരണ ആളുകൾ അതിശയപ്പെടാറുണ്ട്. ഒരിക്കലും ദുബായില് ഒരു ചർച്ചിൽ നിന്ന് പ്രസംഗിച്ചതിന് ശേഷം ഞാൻ പോന്നു കഴിഞ്ഞപ്പോ ആ എന്നെ പ്രസംഗിക്കാൻ വിളിച്ച ചർച്ചിന്റെ പാസ്റ്റർ, പാസ്റ്റർ അടുക്കൽ അടുത്ത് വിശ്വാസി ചെന്നിട്ട് ചോദിച്ചു, ദൈവദാസനെ ദൈവവചനത്തില് ഇങ്ങനെ കാണുന്നു, ഷാജി ജോസഫ് അത് പ്രസംഗിക്കുകയും ചെയ്തു, ദൈവത്തിന് ജനിച്ചവൻ പാപം ചെയ്യുന്നില്ല, കാരണം പാപം ചെയ്യാനുള്ള കഴിവ് അവനില്ല, ദൈവത്തിന്റെ വിത്ത് അവന് കിടക്കുന്നു. പക്ഷെ നമ്മൾ വീണ്ടും ജനിച്ചവര് അങ്ങനെ പറ്റണില്ലല്ലോ പാസ്റ്ററെ. എന്നപ്പോ പാസ്റ്റർ ഉടനെ പറഞ്ഞാണെന്നറിയാമോ, എടോ ഇതൊക്കെ തിയറിയാണോ, ഇതൊക്കെ തിയറിയാണേ, പ്രാക്ടിക്കൽ ആയിട്ടൊന്നും പറ്റൂല. അപ്പൊ യഥാർത്ഥത്തില് എന്തോ സംഭവം, ആ ദൈവദാസന് പുതിയ സൃഷ്ടിയെ കുറിച്ച് അറിയില്ല, പുതിയ സൃഷ്ടിയെ കുറിച്ച് പഠിച്ചിട്ടില്ല, ബൈബിൾ എന്റെ സിലബസിലില്ല. അദ്ദേഹം ഇതിനെ കമ്പയർ ചെയ്യുന്ന പഴയ സൃഷ്ടിയുമായിട്ടാണ്, ന്യായപ്രമാണം കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്ന പഴയ സൃഷ്ടിയുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഒരു പരിധി വരെ ദൈവത്തിൽ നമുക്ക് ഒരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ ന്യായപ്രമാണം കൊണ്ട് പാപം ചെയ്യാതിരിക്കും. പക്ഷേ ദാവീദിനെ പോലെ ആ പാപം ചെയ്യാതിരിക്കുന്ന സാഹചര്യമാണെങ്കിലും ചിലപ്പോൾ ഒരു ബത്സബയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ന്യായപ്രമാണത്തിന് സാധിക്കാഞ്ഞത് അവിടെയൊക്കെ സംഭവിച്ചു പോകും, പാപത്തിൽ വീണു. നമ്മൾ നല്ലൊരു പങ്കിന്റെ ജീവിതം എങ്ങനെയല്ലേ? അത് പഴയ സൃഷ്ടിയുടെ ജീവിതമാണ്. എന്നാൽ പുതിയ സൃഷ്ടിയെ സംബന്ധിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാൻ പറയുന്നതല്ല, ദൈവത്തിന്റെ വിത്തിൽ നിന്നാണ് അവന്റെ ആരംഭം. അതുകൊണ്ട് അവർ പാപം ചെയ്യാൻ കഴിയില്ല. വായിക്ക ഒന്നുകൂടി വായിക്കാതെ തന്നെ, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല, അവന്റെ വിത്ത് അവനിൽ വസിക്കുന്നു. എന്റെ അഭിപ്രായം അല്ല കേട്ടോ, ദൈവവചനത്തിന്റെ അഭിപ്രായം, നമ്മുടെ എക്സ്പീരിയൻസുമായിട്ട് തന്നെ കമ്പയർ ചെയ്യരുത്. ദൈവവചനമാണ് സത്യം. ദൈവവചനത്തെ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് തള്ളിക്കളയരുത്, നമ്മുടെ ട്രഡീഷൻ കൊണ്ട് തള്ളിക്കളയരുത്.
ദൈവം അവസാനം നമ്മളെ എന്താ പറയുക? ദൈവം എന്ന് ചോദിച്ചാൽ ആരും പാപം ചെയ്യുന്നില്ല, താഴേക്ക്. അവന്റെ വിത്ത് അവനിൽ വസിക്കുന്നു. കാരണം എന്താ? ദൈവത്തിന്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ദൈവത്തിന്റെ വിത്ത് അവൻ വസിക്കുന്നു. ഇത് പുതിയ സൃഷ്ടിയെ കുറിച്ചായി പറയുന്നത്. പക്ഷെ പുതിയ സൃഷ്ടി എന്ന ആ പരമപ്രധാനമായ കാര്യം സഭയിലില്ല എങ്കിൽ പിന്നെ എങ്ങനെ ഇത് മനസ്സിലാകും? ഷാജി യോസഫിനെ ഇന്ന് എതിർക്കുന്ന, ഷാജി യോസഫ് സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന സഹോദരങ്ങൾ എന്നോട് സംസാരിക്കാനായിട്ട് കടന്നു വരുമ്പോ ആദ്യം പുതിയ സൃഷ്ടിയെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് പോവാം. അപ്പോ ഞാൻ പറയുന്ന കൂടുതൽ മനസ്സിലാകും. ലോ ഓഫ് ദ സ്പിരിറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് പോവാം. ദൈവരാജ്യത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് പോവാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് പാപം ചെയ്യാൻ കഴിയാത്ത ക്രിസ്തുവിൻ തലമുറ. ക്രിസ്തു ദൈവത്തിന്റെ വിത്ത, ദൈവത്തിന്റെ മകനാണ്. ആ ക്രിസ്തുവിലൂടെ ആരംഭിച്ച ഒരു പുതിയ തലമുറ, അതാണ് പുതിയ സൃഷ്ടി. അത് ഉൽപ്പത്തിയിൽ നടന്ന സൃഷ്ടിപ്പല്ല. അപ്പോ ഏതാണ് ഈ പുതിയ എന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ തലമുറയാണ്. അപ്പോ ഇത് മനസ്സിലാക്കാൻ വേറെ തലമുറ ഉണ്ട്, ആദത്തിൻ തലമുറ. അതാണ് ഫസ്റ്റ് കൊരിന്ത്യൻ 15-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുന്നത്, ആദത്തിൻ തലമുറ എല്ലാവരും മരിച്ചു പോകും, ക്രിസ്തുവിൻ തലമുറ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. ഇപ്പൊ രണ്ട് തലമുറ കാണാം. ഇപ്പൊ നമ്മള് സഹിഷ്ണുതയെക്കുറിച്ചുള്ള വചനത്തിൽ ആ എങ്ങനെയാണ് ദൈവം നമ്മളെ രക്ഷിക്കുന്നത്, എന്താണ് അവിടുത്തെ പ്രീമിയം അടയ്ക്കല്, പ്രീമിയം അടയ്ക്കുക എന്ന് പറഞ്ഞാൽ സഹിഷ്ണുതയെക്കുറിച്ചുള്ള വചനം നീ കാത്തുകൊണ്ടതിനാൽ. അപ്പൊ സഹിഷ്ണുതയെക്കുറിച്ചുള്ള വചനം കാക്കുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കും? നമ്മൾ പഴയ സൃഷ്ടിയിൽ നിന്ന് പുതിയ സൃഷ്ടിയിലേക്ക് മാറും. സോള് പഴയ സൃഷ്ടിയിൽ നിന്ന് പുതിയ സൃഷ്ടിയിലേക്ക് മാറ്റപ്പെടുവാനായിട്ട് ഇടയാണ്. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. അപ്പോ കഴിഞ്ഞ സന്ദേശം മനസ്സിലാക്കി, ഇത് രണ്ട് ടൈപ്പാണ്. ഒന്ന് ആദം, മറ്റത് ക്രിസ്തു. ആദം പഴയ സൃഷ്ടിയ ടൈപ്പാണ്, അതിലെല്ലാവരും മരിച്ചു പോകും. ക്രിസ്തു പുതിയ സൃഷ്ടിയ ടൈപ്പ്, കൃതിയ സൃഷ്ടിയിലാണ്, അവിടെ എല്ലാവരും ജീവിപ്പിക്കപ്പെടുവാനായിട്ട്. ഇത് ശ്രദ്ധിക്കുക, ആദ്യം ബൈബിളിലെ സത്യം എന്താണെന്ന് മനസ്സിലാക്കുക. പലരും വന്നിരിക്കുന്നത് ഇദ്ദേഹം യേശുക്രിസ്തു ദൈവം അല്ലെന്ന് പറയുന്നുണ്ടോ എന്ന് കേൾക്കാൻ. എന്റെ സഹോദരങ്ങളെ, അതൊക്കെ കള്ളപ്രവാചകന്മാർ പറഞ്ഞു പറഞ്ഞത്. യേശുക്രിസ്തു എനിക്ക് ദൈവം തന്നെയാണ്. ഹല്ലേലൂയ, ശ്രദ്ധിക്കുക. എന്നാൽ അത്യുന്നതനായ സ്വർഗസ്ഥ പിതാവല്ല, അത്യുന്നതന്റെ മകൻ. അത് തന്നെയല്ലേ ഗബ്രിയേലും വന്ന് പറഞ്ഞേ, അവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുന്നു. ഇത് തന്നെയല്ലേ പിശാചും പറഞ്ഞത്, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര എന്ന്. ഇത് തന്നെയല്ലേ സ്വർഗസ്ഥ പിതാവ് ഇതാ പത്രോസിനോട് യാക്കോബിനോട് യോഹന്നാനോടും പറഞ്ഞത്, ഇവൻ എന്റെ പ്രിയ പുത്രൻ, ഇവന് ചെവി കൊടുക്കുക, ഇവന് ചിലത് പറയാനുണ്ടെന്ന്. ഹല്ലേലൂയ. ഇത് തന്നെയല്ലേ ഷണ്ടൻ ഇതാ ഫിലിപ്പോ ഷണ്ടനെ സ്നാനപ്പെടുത്തിയപ്പോ ഷണ്ടൻ പറഞ്ഞത്, യേശുക്രിസ്തു ദൈവപുത്രൻ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് തന്നെയല്ലേ ദൈവത്തിന്റെ വചനം മുഴുവൻ പറയണേ, ദൈവപുത്രൻ ദൈവം തന്നെയാ, അതിന് സംശയിക്കൊന്നും വേണ്ട. നിങ്ങൾ അതോർത്ത് ഭാരപ്പെടേണ്ട. നിങ്ങൾ ഈ കേൾക്കുന്ന വചനം എന്നെ കർത്താവേ കർത്താവ് എന്ന് പറയുന്ന ഏവനുമല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് സ്വർഗത്തിൽ കിടക്കുന്നത്. ആ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം എന്റെ മോനെ മോളെ നീ പുതിയ സൃഷ്ടിയായി ദൈവരായത് കിടക്കുക എന്നുള്ളതാ, ദൈവരാജ്യം അവകാശമാക്കുന്നുള്ള അതിന്. അതിലേക്ക് വാ, ഈ പുതിയ സൃഷ്ടിയെ കുറിച്ച് അറിയാതെ നീ അതും അതിലും ഇതിലും തൂങ്ങി കിടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഹല്ലേലൂയ. സത്യം മനസ്സിലാക്കി നിന്റെ ജീവിതം നേടാൻ നോക്കുക. അല്പസമയത്തിനുള്ളിൽ ഈ ശ്വാസം ഇപ്പൊ തീരും. അതുകൊണ്ട് അണ്ണസത്തറി വാറുകളിൽ പോയി യുദ്ധം ചെയ്യാതെ നമ്മൾ എപ്പോഴും സത്യത്തിന് ചെവി കൊടുത്തുകൊണ്ട് സ്വതന്ത്രമാകുക, പുതിയ സൃഷ്ടിയിലേക്ക് എത്തിച്ചേരുക. ബാക്കിയെല്ലാം ഇവിടം കൊണ്ട് തീരും, എല്ലാം അവസാനിക്കും. സമത്തേരി കൊണ്ട് എല്ലാം അവസാനിക്കും. ലോകവും അതിന് മോഹവും എല്ലാ ജടികമായ മണ്ഡലങ്ങളൊക്കെ ഇവിടം കൊണ്ട് അവസാനിക്കും. എല്ലാം ബാലൻസ്ഡ് ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ ലോകം നമ്മളെ തകർത്ത് കളയും. ദൈവത്തിൽ ആശ്രയിച്ച് എല്ലാം ബാലൻസ്ഡ് ആയിട്ട് ചെയ്യുക. ക്രിസ്തു തലയായാൽ മതി, ബാക്കിയെല്ലാം റൈറ്റ് ആയി വരും. അപ്പോ ആരൊക്കെയോ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞത്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടെ നിന്റെ ജീവനെ നേടാൻ. അപ്പോ ഇവിടെ ഇത് ഏതാണ് ഇനമെന്ന് ചോദിച്ചാൽ, ആദത്തിലും നമ്മൾ ദൈവത്തിന്റെ ഇനമാണ്, ക്രിസ്തുവിലും നമ്മൾ ദൈവത്തിന്റെ ഇനമാണ്. ഒറ്റ വ്യത്യാസമുള്ളൂ, ആദത്തിൽ ദൈവത്തെക്കാൾ അല്പമാത്രം താഴ്ത്തി ദൈവത്തിന്റെ ഇനം, ക്രിസ്തുവിൽ ദൈവത്തിന്റെ അതേ ലെവലിൽ അതേ ഐക്യണിൽ നമ്മൾ ദൈവത്തിന്റെ ഇനം. ആദത്തിൽ ഇതാ നിങ്ങൾക്ക് രണ്ട് വ്യക്തിത്വങ്ങൾ ഇവിടെ കാണാം.
ആദം, ക്രൈസ്റ്റ്. ഇതിൽ ഒന്നിൽ നിന്ന് മറ്റതിലേക്ക് നമ്മൾ മാറണം. എന്തുകൊണ്ടാണ് മാറണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദത്തിൽ ദൈവം നമ്മളെ നിർത്തിയത് ഒരു ടെസ്റ്റിന് വേണ്ടിയാണ്. സങ്കീർത്തനം 8:5 4-5 ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. ആദം ദൈവത്തിന്റെ സോറി ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയത്. അപ്പോൾ തന്നെ ലൂക്കോസ് 3:38 ആദ്യം സങ്കീർത്തനം 8:5 വാട്ടോ, ലൂക്കോസ് 3:38 പറയാണ് ആദം ദൈവത്തിന്റെ മകൻ. വായിച്ചേ. മർത്തിനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്? മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തു മാത്രം? നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നീ അവനെ ദൈവത്തോട് പറയാ, മനുഷ്യനെ ദൈവത്തെക്കാൾ, എലോഹിമിനേക്കാൾ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വേർഡ് എന്ന് പറയുന്നത് എലോഹിം എന്നാണ്. എലോഹിം എന്ന് പറഞ്ഞാൽ അത്യുന്നതനായ ദൈവത്തിന് എലോഹിം എന്നുണ്ട്, ക്രിസ്തുവിന് എലോഹിം എന്നുണ്ട്. ദൈവത്തിന്റെ ഭരണകൂടത്തിലെ, പ്രപഞ്ചത്തിന്റെ ഹൈറാർക്കിയിലെ എല്ലാ ഭരണാധികാരികൾക്കും കൊടുത്തിരിക്കുന്ന പേരാണ് എലോഹിം. ഇത് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് പലപ്പോഴും ഇത് വെച്ച് അടി നടക്കുക. എലോഹിം എന്ന് പേരുള്ളവർ അനേകർ ആകാശത്തിലും ഭൂമിയിലും ഉണ്ട്. എലോഹിം എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് അത് ഹെഡ് ആണെന്നാണ്, കർത്തൃത്വം നടത്തുന്നവൻ എന്നാണ്, കർത്തൃത്വം നടത്തുന്നവൻ. ഇവൻ പിശാചിനെയും എലോഹിം എന്ന് വിളിക്കുന്നു. ഹല്ലേലൂയ. ഒരു ഭാഗം ദൈവത്തിന്റെ വചനം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാ, ഈവൻ ഈ അറിവില്ലാത്ത ഈ മനുഷ്യര് ഈ മഹിമകളെ, കർത്തൃത്വത്തെ എന്ന് പറയണം, മഹിമകളെ ദുഷിക്കുന്നു. ഈവൻ ഈവൻ മൈക്കിൾ പോലും സാത്താനോട് വാദിക്കുമ്പോ, സാത്താൻ മഹിമയിൽപ്പെട്ട ഒരാളാണ്, പ്രധാനപ്പെട്ട ഒരാളാണ്, ആ ഒരു ദൂഷണ വിധി ഉച്ചരിക്കാതെ ദൈവം നിന്നെ വത്സിക്കട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഈ അറിവില്ലാത്ത നാശിക്കാൻ പോകുന്നവര്, ബൈബിൾ പറയാണ് നശിക്കാൻ പോകുന്നവര് തനിക്ക് അറി തങ്ങൾക്ക് സ്വാഭാവിക ബുദ്ധിയാൽ അറിവില്ലാത്തതിനെല്ലാം കയറി അങ്ങ് ദൂഷിക്കാം. ഹല്ലേലൂയ. അപ്പൊ ഇത് ആ ആത്മമണ്ഡലവും ആത്മീക ക്രമീകരണവും ഒക്കെ നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനായിട്ടാണ്. അപ്പോ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ എലോഹീമിനേക്കാൾ അല്പം മാത്രം താഴ്ത്തി എന്ന് പറഞ്ഞാൽ എലോഹീം ലെവലിലുള്ള, അതായത് ദൈവത്തിന്റെ ലെവൽ, സ്പിരിറ്റ് ബീയിങ് ആണ്. എന്നാൽ സോൾ ലെവലിലാണ് മനുഷ്യൻ സൃഷ്ടിച്ചത്. മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്നാണ് ദൈവത്തിന്റെ വചനം 2:7 1 കൊരിന്ത്യർ 15:45 പറയുന്നത്. മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു, ഒന്നാം മനുഷ്യനായതും ജീവനുള്ള ദേഹിയായിരുന്നു. ഒന്ന് വായിച്ചേ. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ജീവനുള്ള ആത്മാവുള്ള ദേഹി, ദൈവം ഊതിയതാണ് ജീവൻ, ആത്മാവുള്ള ദേഹി. 1 കൊരിന്ത്യർ 15:45 വായിച്ചേ. ഇത് തന്നെ ആവർത്തിക്കുന്നത് കാണാം അവിടെ. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒന്നാം മനുഷ്യനായ ആദം, അപ്പൊ അതിന്റെ അർത്ഥം ഇനി അടുത്തൊരാദം ഉണ്ടല്ലോ. ആ അടുത്ത ആദത്തിനെയാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് ഇനം വേറെ. ഈ രണ്ടെണ്ണത്തിലും ഇന്ന് നമ്മളുണ്ട്, വീണ്ടും ജനിച്ച നമ്മൾ ഈ രണ്ടെണ്ണത്തിലും ഉണ്ട്. അപ്പൊ ദൈവത്തേക്ക് അല്പം മാത്രം താഴ്ച സൃഷ്ടിച്ചു. ലൂക്കോസ് 3:38 ആദത്തെ കുറിച്ച് പറയുന്നു, ആദം ദൈവത്തിന്റെ മകൻ. പക്ഷെ ദൈവത്തിന്റെ സാദൃശ്യം സൃഷ്ടിച്ചു, ഐക്കോണിൽ സൃഷ്ടിച്ചെങ്കിലും അല്പം താഴ്ത്തിയാണ് സൃഷ്ടിച്ചത്. കാരണം ഒരു ടെസ്റ്റിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. വായിച്ചു. ഏനോ ശേത്തിന്റെ മകൻ, ശേത്ത് ആദാമിന്റെ മകൻ, ആദാം ദൈവത്തിന്റെ മകൻ. ആദം ദൈവത്തിന്റെ മകൻ. ഇനി ഈ ദൈവത്തിന്റെ മകൻ എന്ത് പറ്റുന്നു എന്നാണ് നമ്മൾ പഠിക്കാൻ പോണേ. ശ്രദ്ധിക്കുക, ദൈവത്തിന്റെ മകൻ പാപം ചെയ്തു. ഇതാ നിങ്ങൾ പവർ പോയിന്റ് പ്രസന്റേഷനിലേക്ക് നോക്കിയേ. ഇതാ ഇനി ആദം ജനിപ്പിക്കുന്നത്, ആദം ജനിപ്പിക്കുന്ന മക്കൾ പാപം ചെയ്തു, ദൈവത്തെ നഷ്ടപ്പെട്ടു പോയി ആദത്തിന്. ആദം ജനിപ്പിക്കുന്ന മക്കൾ ഇനി ദൈവത്തിന്റെ സാദൃശ്യത്തിലല്ല, വീണുപോയ മരണമുള്ള ആദത്തിന്റെ സാദൃശ്യമാണ്. 5:3 വായിച്ച്. ഇതാ ശേത്തിനെ കാണാം, ആദത്തിന്റെ മകനാണ് ശേത്ത്. ആദാമിന് 130 വയസ്സായപ്പോൾ അവൻ തന്റെ സാദൃശ്യത്തിൽ തന്റെ സ്വരൂപപ്രകാരം ഒരു മകനെ ജനിപ്പിച്ചു, അവന് ശേത്ത് എന്ന് പേരിട്ടു. അപ്പൊ ഇവിടെ ഇനി ദൈവത്തിന്റെ സാദൃശ്യത്തിൽ ആയിരുന്നു ആദം ഉണ്ടായിരുന്നത്. ദൈവത്തെ അല്പം മാത്രം താഴ്ത്തിയായിരുന്നു മാത്രമേ ഉള്ളൂ, സോൾ ലെവലിലായിരുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ പാപം ചെയ്തപ്പോ ആ സാദൃശ്യമൊക്കെ പോയി, ഇപ്പൊ സ്വയംഭരണമായി, പിശാചിന്റെ പിടിയിലായി, മരണമുള്ളവനായി. ഇനി ആദം ജനിപ്പിക്കുന്ന മക്കളൊക്കെ അതുപോലെയാ, ആദത്തിന്റെ സാദൃശ്യത്തില. മനസ്സിലായോ? ഇനി അങ്ങനെ ആദത്തിന്റെ സാദൃശ്യത്തിൽ ജനിച്ച മക്കൾക്ക് ഇനി അടുത്ത് നോക്കിയേ, ഇതാ ഇഷ്ടമാതിരി മക്കളെ താഴെ കാണുന്നത് നിങ്ങൾക്കൂടെ. ആദത്തിന്റെ മക്കളാണ്, ഇന്ന് ഭൂമിയിലുള്ള ആദത്തിന്റെ ജനറേഷനാണ്, ഈ ആദത്തിന്റെ ജനറേഷനാണ്. ഈ ആദത്തിന്റെ ജനറേഷൻ എപ്പോ വീണുപോയ മനുഷ്യരുടെ ജനറേഷൻ, ഒക്കെ മരണമുള്ളതാണ്. എങ്ങോട്ടൊക്കെയാ അവര് വീണത്?
തങ്ങളുടെ സ്വയത്തിലേക്ക് വീണുപോയി. ഇതാണ് യേശയ്യ 53:6 പറയുന്നത്, ഇവരെല്ലാം സ്വയത്തിലേക്ക് വീണുപോയി. സ്വയത്തിലേക്ക്. ഹല്ലേലൂയ. നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കള്ളുകുടിയും വീടിവലിയും മറ്റു പ്രശ്നങ്ങളും ഇതൊക്കെ ഈ വീഴ്ചയുടെ ഫലമായിട്ടുള്ള പാപങ്ങളെ. യഥാർത്ഥത്തിലുള്ള വീഴ്ച എന്ന് പറയുന്നത് മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ആരംഭിക്കേണ്ടതിന് പകരം ഇന്ന് അവന്റെ സ്വയത്തിൽ നിന്നാണ്, അവന്റെ ഇഷ്ടപ്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. 53:6 വായിച്ചു. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു, നാം ഓരോരുത്തരും താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. താൻ താന്റെ വഴിക്ക് പോയി. ആദത്തിന്റെ മക്കളെല്ലാം തേജസ് ദൈവ തേജസ് പോയി, ദൈവത്തിന്റെ ഐക്കൺ പോയി. അങ്ങനെ ഇപ്പോ അവരുടെ മരണമുള്ള മനുഷ്യനായിട്ട് ആ മക്കളെല്ലാം വരികയാണ്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ആരാണ്? യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ മക്കളാണ്. ആ ദൈവത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ആ ദൈവത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ട് ഇന്ന് മനുഷ്യന്റെ മരണമുള്ള മക്കളായിട്ട് തീർന്നിരിക്കുക. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ആദാമിൽ എല്ലാവരും മരിക്കുന്നു. ഈ കാണുന്ന മുഴുവൻ പഴയ സൃഷ്ടിയാ മക്കളെ, ഇതൊക്കെ ജഡ മനുഷ്യനാണ്. നമ്മളെ ദൈവം ക്രിസ്തുവിനെ ആരംഭിപ്പിച്ചത് മറ്റൊരു തലമുറയാണ്, ഈ തലമുറയല്ല. ഇത് തിരിച്ചറിയണം. അതാണ് പുതിയ സൃഷ്ടി. ഈ കാണുന്ന മുഴുവൻ പഴയ സൃഷ്ടിയാണ്. ദൈവത്തിന്റെ വചനം പറഞ്ഞു, പഴയ മനുഷ്യനെ നീ ഉപേക്ഷിക്കേ, പഴയ മനുഷ്യനെ ഉപേക്ഷിക്കേ, എന്നിട്ട് പുതിയ മനുഷ്യൻ ആരാണ്? ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ ജനറേഷനിലേക്ക് നീ പ്രവേശിക്കാനാണ് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത്. ഡാ ഫസ്റ്റ് കൊരിന്ത്യൻ 15:45 നമ്മൾ വായിച്ചു ഇല്ലേ, ഒന്നാം മനുഷ്യനായ ആദം. അതിന്റെ കണ്ടിന്യൂഷൻ നമ്മൾ വായിക്കുമ്പോ നമുക്ക് കാണാം, ഒടുക്കത്തെ ആദം ദേഹിയല്ല, ജീവിപ്പിക്കുന്ന ആത്മാവാണ്, ലൈഫ് ഗീവിംഗ് സ്പിരിറ്റ് ആണ്. ഹല്ലേലൂയ. യേശു ജീവനുള്ള കല്ലാണ്. നമ്മളും അതേപോലെ ഡെഡ് കല്ലുകളല്ല, ജീവനുള്ള കല്ലുകളായി തീരണം. ഒന്നാം മനുഷ്യന് ജീവൻ സപ്ലൈ ഇല്ല, ജീവൻ ഉണ്ടായിരുന്നു, ജീവന്റെ സപ്ലൈ ഇല്ല. ആ ഉണ്ടായിരുന്ന ജീവനും കൂടി പോയി, അവൻ മരിക്കുകയാണെന്ന്. ആ തലമുറയാണ് നമ്മളിപ്പോ. വായിച്ചേ ഫസ്റ്റ് 15:45. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. മനസ്സിലായോ? ആദ്യത്തെ കൂടി പറഞ്ഞത് എങ്കിലും ജനത്തിന് മനസ്സിലാവും, അവർക്ക് യാതൊരു ഐഡിയ ഇല്ല. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. ഒന്നാം മനുഷ്യനായ ആദ ജീവനുള്ള ദേഹിയായിരുന്നു, പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചു? ആ ജീവനും പാവം ചെയ്തപ്പോ പോയി. തിന്നാളിനെയും നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വശത്തിന്റെ ഫലം തിന്നാളിനെയും മരിക്കും. ആ ഉള്ളതും കൂടി അവർക്ക് പോയി. ഇപ്പോ ജീവനുമില്ല, ദേഹി ജഡത്തിലേക്ക് കയറി, ജഡ മനുഷ്യനായിപ്പോയി, മൃഗതുല്യനായിപ്പോയി, കാഴ്ചയാൽ ജീവിക്കുന്നവനായിപ്പോയി. ആ മനുഷ്യൻ ആത്മീയ കാര്യങ്ങളൊന്നും മനസ്സിലാകത്തില്ല. ആത്മാവ് പറയുന്ന പറഞ്ഞ ഓടാനെ അവനത് മനസ്സിലാകത്തില്ല. ഇത് ആത്മീയമായി വിവേചിക്കേണ്ടതാകിയ അവനത് മനസ്സിലാക്കില്ല. അവൻ ഓടനെ തർക്കിക്കാനും വാദിക്കാനും ഒക്കെ തുടങ്ങും. ദുരുപദേശം ദുരുപദേശം എന്ന് പറയും. മനസ്സിലാകുന്നുണ്ടോ? അതായത് പേറനോട്ടെങ്കിൽ എഞ്ചിനീയറിംഗിന് പഠിക്കാൻ പോയ ഒരു വ്യക്തി അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാണ്, പ്ലെയിൻ പറക്കുന്നത് എങ്ങനെയാണ് എന്ന് ഒരു കൊച്ചു ചോദിച്ചപ്പോ കൊച്ചിനോട് പറഞ്ഞു കൊടുത്ത്, എടാ മോനെ, പ്ലെയിൻ പറക്കുന്നത് ഉപയോഗിക്കുന്ന രണ്ട് പ്രധാന സിസ്റ്റങ്ങളാണ്, ഒന്ന് ന്യൂട്ടൺസ് തേർഡ് ലോ ഓഫ് മോഷൻ, അവൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കാം, ന്യൂട്ടൺസ് തേർഡ് ലോ ഓഫ് മോഷൻ, മറ്റൊന്ന് ബെർണൂലിയസ് പ്രിൻസിപ്പിൾ. അങ്ങനെ അതിന്റെ ടയറ് ലോ ഓഫ് ഫ്രിക്ഷനിൽ വർക്ക് ചെയ്യുമ്പോൾ ന്യൂട്ടൺസ് തേർഡ് ലോ ഓഫ് മോഷൻ അതിൽ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും, ഫ്രിക്ഷൻ അതിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ അതിൻ്റെതായ ഫോഴ്സ് ബാക്കിലേക്ക് തള്ളുമ്പോൾ ന്യൂട്ടൺസ് തേർഡ് ലോ ഓഫ് മോഷൻ പ്രവർത്തിക്കാൻ തുടങ്ങും, അതിന്റെ സ്പീഡ് കൂടുമ്പോൾ ബെർണൂലിസ് പ്രിൻസിപ്പിൾ പ്രവർത്തിക്കാൻ തുടങ്ങും. ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് എന്താ ദേഷ്യം വന്നു? ദേഷ്യം വന്നിട്ട് ആ കൊച്ചു എന്തൊക്കെയോ പറഞ്ഞു. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പറഞ്ഞത് പക്ഷി പറക്കണോല്ല പറക്കണെന്നാണല്ലോ പറഞ്ഞ്. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പറഞ്ഞ് പക്ഷി പറക്കണോല്ല പ്ലെയിൻ പറക്കണെന്നാണല്ലോ പറഞ്ഞ്. നിങ്ങൾ പറയും മൊത്തം പൊട്ട തെറ്റല്ലേ, ദൂരുപദേശം എന്ന് പറഞ്ഞ് ആ കൊച്ചൻ ഇയാളിൽ ഇടറിപ്പോയി. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ആളും നോക്കിയാൽ ഉപദേഷ്ടാക്കന്മാരാകേണ്ട, ആത്മാവിനെ കേട്ട് അത് അറിയിക്കേണ്ടത്. ഈ പിന്നെ ഈ സ്ക്രീൻ ഷെയറിന്റെ ഉപയോഗം കഴിയുമ്പോ തന്നെ മാറ്റുവാണെങ്കിലേ നല്ലതായിരുന്നേ. സ്ക്രീൻ ഷെയർ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോ ഈ ഒരു തലം
നമ്മൾ തെറ്റിപ്പോയ ആദത്തിന്റെ തലത്തിൽ നിൽക്കുകയാണ്. ഈ ആദത്തിന്റെ തലത്തിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ദൈവ തേജസ് നഷ്ടപ്പെട്ടു, ദൈവത്തിന്റെ ഐക്യൻ നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ ഇതാ മറ്റൊരു തലമുറ, ആ തലമുറയാണ് ക്രിസ്തുവൻ തലമുറ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, രണ്ടാമത്തെ ഭാഗത്ത് ഈ ഒരു ഭാഗം തുടങ്ങുകയാണ്. രണ്ടും ഗോഡ് കൈൻഡ് ആയിരുന്നു. ഒന്ന് ദൈവത്തെക്കാൾ താഴ്ന്നത്, മറ്റത് ദൈവത്തിന് ഒപ്പത്തിനൊപ്പം ദൈവാനുരൂപം. ഹല്ലേലൂയ. ഇതാണ് ദൈവത്തിന്റെ വചനം. എഫേസ്യ ലേഖനം 4:24 പറയുന്നത് പുതിയ സൃഷ്ടിയെ കുറിച്ച്. പുതിയ സൃഷ്ടിയിലാണ് പുതിയ മനുഷ്യൻ, പഴയ സൃഷ്ടിയിലാണ് പഴയ മനുഷ്യൻ. പഴയ മനുഷ്യനാണ് ആദം, ആദത്തിന്റെ തലമുറ. പുതിയ സൃഷ്ടിയാണ്, അല്ലെങ്കിൽ പുതിയ മനുഷ്യനാണ് ക്രിസ്തു, ക്രിസ്തുവിന്റെ തലമുറ. രണ്ടും ദൈവത്തിന്റെ മക്കളാണ്. ഒന്ന് ദൈവത്തിനൊപ്പം മാത്രം താഴ്ത്തി, മറ്റത് ദൈവത്തിന്റെ ഒപ്പത്തിനും. സത്യത്തിന്റെ ഫലമായ നീതിയിലും വിശുദ്ധിയിലും ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതുമനുഷ്യനെ ധരിച്ചുകൊള്ളുവിൻ. പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുക, ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട. സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിച്ച്, നിങ്ങൾ ശ്രദ്ധിച്ച് ഈ രണ്ട് ചിത്രം ശ്രദ്ധിച്ച്. ആദ്യത്തെ ഇത് ആദത്തെ കണ്ടോ? ആദത്തെ സൃഷ്ടിച്ചപ്പോ എങ്ങനെയാ സൃഷ്ടിച്ചിരുന്നേ? ദൈവാനുരൂപമായി, ദൈവാനുരൂപമാണ്, പക്ഷേ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തിയാ സൃഷ്ടിച്ചു. എന്നാൽ ഇതാ പുതിയ മനുഷ്യനെ നോക്കുമ്പോഴോ, ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവനെ നോക്കുമ്പോഴോ, അവിടെ എഴുതിയിരിക്കുന്നു ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ. ദൈവാനുരൂപമായി, ഒരല്പം താഴ്ത്തിയല്ല, അതേ ലെവലിൽ, അതേ ഐക്യനിൽ, അതേ രൂപത്തിൽ, അതായത് സ്പിരിറ്റ് ഫോം. ആദം സോൾ ഫോമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോൾ എന്ന് വെച്ചാൽ പ്രീ സ്പിരിറ്റ് ആണ്. സ്പിരിറ്റിന്റെ എല്ലാ ഗുണങ്ങളിലും ഉണ്ട്, പക്ഷെ ഒരല്പം താഴ്ത്തിയാണ്. എന്നാൽ സ്പിരിറ്റ് ക്രിസ്തുവിനെ സംബന്ധിച്ച് ഒടുക്കത്തെ ആദം, ഇതാണ് ഫസ്റ്റ് കൊരിന്ത്യൻ 15:45 പറയുന്നത്. ഒന്നാം മനുഷ്യനെ ആദം ജീവനുള്ള ദേഹിയാണ്, ദേഹിക്കാണ് അവരുടെ പ്രൊമിനൻസ്. എന്നാൽ ഒടുക്കത്തെ ആദ ജീവിപ്പിക്കുന്ന ആത്മാവാണ്. ആ ഭാഗം ശ്രദ്ധിച്ച്, അതായത് ആത്മാവിൽ നിന്നാണ് അവിടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൊമിനന്റ് പാർട്ട് ആത്മാവാണ്. വായിച്ചേ, ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. ജീവിപ്പിക്കുന്ന ആത്മാവാണ്. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ഇത്ര ബുദ്ധിയില്ല നിങ്ങൾക്ക്, നിങ്ങളെ ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് വീണ്ടും ജഡത്തിൽ പോയി അവസാനിച്ചോ? അതിന്റെ അർത്ഥം പുതിയ സൃഷ്ടിയിൽ നിങ്ങളെ ആരംഭിപ്പിച്ചിട്ട്, ക്രിസ്തുവിൽ നിങ്ങളെ ആരംഭിപ്പിച്ചിട്ട് വീണ്ടും ആദത്തിൽ പോയി അവസാനിച്ചോ എന്നാണ് ഗലാത്തിലേഖനം 3:3 ചോദിക്കുന്നത്. അതാണ് പുതിയ സൃഷ്ടി ചർച്ചിൽ വെളിപ്പെടാൻ പിശാച് സമ്മതിക്കത്തില്ല. അതിനോട് യുദ്ധം ചെയ്ത് ജയം പ്രാപിക്കാൻ ബലാകാരിക ബലാകാരണ ദേവരാജ്യം നടത്തുന്നു. ബലം പിടിക്കാൻ ഒരു ഡിഫൻസ് ഫോഴ്സ് അവിടെ ഇല്ല. പിന്നെ ഡിഫൻസ് യുദ്ധം നടത്തുന്നതോ ജഡരക്തങ്ങളോട്, ശങ്കറിനോടും തോമിച്ചനോടും ഇന്നിന്ന ബ്രദറിനോടും, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന യുദ്ധം. അങ്ങനെയല്ല വേണ്ടത്. ഇനി ഗലാത്യലേഖനം 3:3 വായിച്ചു. ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ഇപ്പോൾ ജഡം കൊണ്ടോ സമാപിക്കുന്നത്? അതിന് തൊട്ടു മുമ്പ് പറയുന്നുണ്ട് ബുദ്ധിയില്ലാത്തവരെയെന്ന്. ഓക്കെ, കൃഷ്ണനാഥ് നിങ്ങളെ വിളിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ വിളിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ബുദ്ധിയില്ലാത്തവരെ, നിങ്ങൾ ഇത്ര ബുദ്ധിഹീനരോ? ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ജഡം കൊണ്ടാണോ സമാപിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോ ഈ പുതിയ യേശുവിൽ ആരംഭിക്കുന്ന ഈ ഒരു തലമാണ് പുതിയ സൃഷ്ടി. ഇത് മൊത്തം ആത്മലോകമാണ്. ഇതാ നിങ്ങൾ കാണാം, ഈ രണ്ട് രണ്ട് സ്ക്രീനിലേക്ക് നോക്കിയേ, രണ്ട് ഭാഗം നോക്കിയേ. ഇവര് ഈ ആദത്തിന്റെ ഭാഗം കണ്ടോ, അത് ഡെഡ് ആൻഡ് ലോസ്റ്റ് ആണ്. ദൈവത്തിന് മരിച്ചുപോയവരും ദൈവത്തിന് നഷ്ടപ്പെട്ടവരുമാണ്. ഇതാണ് ലൂക്കോസ് സുവിശേഷം 15:24-32 ദൂതപുത്രന്റെ കഥയില് പിതാവ് പറയുന്നത്, എന്റെ മകന് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. എന്റെ മകന് സംഭവിച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന് എന്റെ മകൻ മരിച്ചുപോയി, മറ്റത് എന്റെ മകന് നഷ്ടപ്പെട്ടു പോയി. അപ്പോ അതിന്റെ 24 മാത്രം ഒന്ന് വായിച്ച്. ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു ആദത്തിന്റെ മക്കൾക്ക്. ഒന്ന്, അവർ മരിച്ചു, കാണാതെയും പോയി, മരിച്ചും പോയി.
ഇനി എങ്കിലും അവരുടെ ജഡത്തിൽ ഒരു ജീവനുണ്ട്, ആ ജീവൻ അടുത്ത് തന്നെ ജഡത്തിലുള്ള ജീവനും പോകും, അതോടെ സോള തീപ്പ് കയറി തള്ളപ്പെടും. അപ്പൊ ആത്മമണ്ഡലത്തിൽ സ്പിരിറ്റ് തലത്തിൽ അവർ മരിച്ചു, അവർ നഷ്ടപ്പെട്ടു. ഇനി ഇനി ശ്രദ്ധിച്ചോട്ടെ, ദൈവത്തിന്റെ പദ്ധതി, ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിൽ അനാദിയിൽ പ്ലാൻ ചെയ്ത ഒരു പദ്ധതി, പഴയ ഉടമ്പടി അല്ലെങ്കിൽ പുരാതന കാലത്തെ വിശുദ്ധന്മാർക്ക് അറിയാൻ പാടില്ലാത്ത ഒരു പദ്ധതി ആരംഭിക്കുകയാണ്, ക്രിസ്തുവിൽ ആരംഭിക്കുകയാണ്. അതിന്റെ പൂർത്തീകരണമാണ് വെളിപ്പാട് പുസ്തകം 21:5-6 വാക്യങ്ങളിൽ പറയുന്നത്, ഇറ്റ് ഈസ് ഫിനിഷ്ഡ്, ഇറ്റ് ഈസ് ഡൺ. അതാണ് വെളിപ്പാട് 21:5 എഴുതിയിരിക്കുന്നത്. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്റെ അപ്പൻ എന്ത് പ്രൊജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. വൈകെ ഇനി മരണം ഉണ്ടാകുകയില്ല, ദുഃഖവും ഉറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ, ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. അവിടെ ദൈവത്തിന്റെ വചനം പറയാണ്. വായിക്കുമ്പോൾ ഇങ്ങനെ എഴുതണേ, ഇറ്റ് ഈസ് ഡൺ. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ബ്രദറെ അത് ചെയ്തോ എന്ന് ചോദിക്കുമ്പോ കൈ ഉയർത്തിയിരിക്കുന്നതല്ലേ, കൈ ഉയർത്തിയിരിക്കുന്ന കാണിക്കത്തില്ലേ, തംസപ്പ് കാണിക്കത്തില്ലേ, എന്താ അതിന്റെ അർത്ഥം? ഡൺ ഡൺ അല്ലേ എന്ന് പറയുന്നത് പോലെ അവിടെ പറയുന്നത് ഇറ്റ് ഈസ് ഡൺ. എന്താണ് പൂർത്തിയായത്? ഈ യൂണിവേഴ്സിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊജക്ട് പൂർത്തിയായെന്ന് പറയണേ. ആ പ്രൊജക്ട് ആദത്തിൽ ആരംഭിച്ചു, അത് ആദത്തിന് അനുസരണക്കേട് മൂലം പിശാച് തകർത്തു. എന്നാൽ തന്റെ പുത്രനായ ക്രിസ്തുവിൽ അത് പുനരാരംഭിക്കുകയാണ്. ഇത് താൻ പ്ലാൻ ചെയ്ത് ഇന്നും ഇന്നലെ അല്ല, ലോക സ്ഥാപനത്തിന് മുമ്പ് അനാദി നിർണയമാണ്. അതിന്റെ പൂർത്തീകരണമാണ് ഇവിടെ കാണുന്നത്. അത് എങ്ങനെയാണ് അത് കൊണ്ടുവരുന്നത് നോക്കാം. ഇനി ഈ പഴയ സൃഷ്ടിയിൽ നിന്ന് സഹിഷ്ണുതയുടെ വചനം എന്ത് സംഭവിക്കുന്നു എന്ന് നീ പറയണേട്ടോ. ഈ സഹിഷ്ണുതയുടെ വചനത്തിൽ ഈ പഴയ സൃഷ്ടിയിൽ നിന്ന് നമ്മളെ പുതിയ സൃഷ്ടിയിലേക്ക് കൊണ്ടുവരും. ആദത്തിന്റെ മരിച്ചുപോകുന്ന ഡെഡ് ആൻഡ് ലോസ്റ്റ് അവസ്ഥയിൽ നിന്ന് ക്രിസ്തുവിലുള്ള എന്നേക്ക് ജീവിക്കുന്ന തലമുറയിലേക്ക്, ദൈവത്തിന്റെ അതേ ഇനത്തിലേക്ക് നമ്മളെ മാറ്റുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ധാരാളം വാക്യങ്ങൾ ഇവിടെ ഉണ്ട്, ഇതൊന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ പഠിക്കാനുള്ളവർക്ക് പഠിക്കുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഫാദർ വി താങ്ക് യു, ലോർഡ് ഐ ലവ് യു. ഇതാ ദൈവത്തിന്റെ പദ്ധതി ഇവിടെ ചെയ്യുകയാണ്. ഇതാ കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോ സാജു ബ്രദർ ഇങ്ങനെ പറഞ്ഞു, പുള്ളിയുടെ വിശ്വാസം മണവാട്ടി മണവാളൻ എന്ന തലത്തിലാണ് എന്ന് പറയാനായിട്ടിടയായി. യഥാർത്ഥത്തിൽ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. സ്ക്രീനിലേക്ക് നോക്കി നിങ്ങൾക്ക് കാണാം. ഈ മണവാട്ടി മണവാളൻ എന്നുള്ള തലം അത് പഴയ സൃഷ്ടിയുമായുള്ള ബന്ധത്തിലാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അതൊരു വിവാഹാലോചന പോലെ ഇവിടെ ധാരാളം അനാലജികൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണും, മറ്റു പുസ്തകങ്ങളിലുണ്ട്. അതായത് അതൊക്കെ സാദൃശ്യങ്ങളാണ്, ടൈപ്സ് ആണ്, സിംബോളിക് ലാംഗ്വേജ് ആണ്. ഇതൊക്കെ സിംബോളിക് ലാംഗ്വേജ്. നിങ്ങൾ ഇപ്പോൾ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭൂമിയിലെ വിവാഹം പോലെ ഫുള്ളായിട്ട് കമ്പയർ ചെയ്യരുത്. കാരണം ഉപമകളും സിമ്പിൾസും ഒക്കെ ഒരർത്ഥം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അർത്ഥങ്ങൾ കൺവേ ചെയ്യാൻ ഉപയോഗിക്കണേ. നമ്മൾ ഭൂമിയിൽ പറയുന്ന പോലെ ഒരു മുഴുവൻ അർത്ഥവും എടുത്തോണ്ട് പോകരുത്. അങ്ങനെ എടുത്തോണ്ട് പോയാൽ നമ്മൾ തെറ്റിപ്പോവാനായിട്ടടിയാവും. അപ്പോ ഇവിടെ യേശു ക്രിസ്തു എന്ന സ്വർഗീയ മണവാളൻ, അതായത് സ്വർഗത്തിൽ നിന്ന്, കർത്താവ് പറയുന്നുണ്ട് നിങ്ങളൊക്കെ ഭൂമിയിൽ നിന്നുള്ളവൻ, ഞാനോ സ്വർഗത്തിൽ നിന്ന് ഉയരത്തിൽ നിന്നുള്ളവൻ എന്ന് പറയുന്നുണ്ട്. ദാ അങ്ങനെ ഉയരത്തിൽ നിന്നുള്ള ക്രിസ്തു, അതാണ് ഒടുക്കത്തെ ആദം. നമ്മൾ ഇതാ ലോകത്തിലാണ്, ഈ ലോകത്തിൽ ആയിരുന്ന ആദത്തിന്റെ മക്കള് ഡെഡ് ആൻഡ് ലോസ്റ്റ് ആണ്, മരിച്ചു നഷ്ടപ്പെട്ടു. എന്നാൽ മരണമില്ലാത്ത നിത്യനായ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചിട്ട്, ആ പുത്രന് ഭൂമിയിൽ നിന്ന് ഒരു കൂട്ടം ജനത്തെ, ദൈവത്തിന്റെ ജനത്തെ ദൈവം ക്രിസ്തുവിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ക്രിസ്തു എപ്പോഴും പറയുന്ന, ഞാനും ദൈവം എനിക്ക് തന്ന മക്കൾ. അപ്പോ മക്കൾ എങ്ങനെയാ? മക്കൾ ജഡരക്തത്തോട് കൂടെയുള്ളവനാകിയാൽ ഈ ആത്മാവാകുന്ന ക്രിസ്തു അവനും അവരെ പോലെ ജഡരക്തത്തോട് കൂടിയുള്ളവനായി ഇതാ ഭൂമിയിലേക്ക് വരികയാ. എന്തിനാണ്? ഒരു കൂട്ടം ജനത്തെ ഇവിടെ നിന്ന് ദൈവത്തിനായി, തന്റെ അപ്പനായി, രാജാക്കന്മാരായി, കിങ്ഡമായി, പുരോഹിതന്മാരായി കൊണ്ടുപോകണം, ദൈവത്തിന്റെ മക്കളായി കൊണ്ടുപോകണം. അപ്പോ ഇതിനു വേണ്ടി ഇവിടെ വന്നപ്പോ ഈ ലോകം, ഇവിടെ ഒരു പിശാചിന്റെ സ്കീമിൽ വരയ്ക്കേണ്ടതായിരുന്നു. നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് സങ്കല്പിച്ചു, ആദം പിശാചിന്റെ കീഴിൽ, സർവ്വ ലോകവും പിശാചിന്റെ കീഴിൽ കിടക്കുക.
ആ പിശാചിന്റെ കീഴിൽ കിടക്കുന്ന ഈ ദൈവത്തിന് നഷ്ടപ്പെട്ടു പോയ മക്കളെ താൻ കൊണ്ടുപോകാൻ പോവുക എങ്ങനെയാണ്? ഒരു അതിനാണ് ഒരു സിംബോളിക് ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു അനാലജി അവിടെ വെച്ചിരിക്കുന്നത്, മണവാളനും മണവാട്ടിയും. ഇതാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷനുമായി നിങ്ങളെ നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അപ്പൊ നിങ്ങളാ, നിങ്ങളുടെ വീട് എവിടെയാ? നിങ്ങളുടെ വീട് ലോകം. എന്റെ വീട് എവിടെയാ? എന്റെ വീട് സ്വർഗരാജ്യം. ഓ, അപ്പൊ സ്വർഗരാജ്യത്ത് അപ്പൊ ഒരു വിവാഹാലോചന നടക്കാണ് ഇവിടെ. എന്നിട്ട് ഈ മണവാളൻ വന്നിട്ട് മണവാട്ടിയെ തെരഞ്ഞെടുക്കുകയാണ്. മണവാട്ടി എവിടെയാ? ലോകത്തിലാ. ലോകം ആരുടെ കീഴിലാ? പിശാചിന്റെ കീഴിലാ. മണവാട്ടിയുടെ രൂപം എന്താണ്? ദൈവതേജസ് ഒക്കെ പോയി, ദൈവത്തിന്റെ ഇനമൊക്കെ ആയിരുന്നു, പക്ഷെ തേജസ് ഒക്കെ പോയി. ഇപ്പൊ ഡെഡ് ആൻഡ് ലോസ്റ്റ് ആണ്, മരിച്ചു, നഷ്ടപ്പെട്ടു. അപ്പോ ഇവിടെ കടന്നു വന്നിട്ട് യോഹന്നാൻ 16 യേശുക്രിസ്തു പറയാണ്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല കേട്ടോ, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്ത. കണ്ടോ, മണവാളം വന്നിട്ട് നമ്മളെ സെലക്ട് ചെയ്യാം. പിന്നെ നിന്റെ തറവാട് ഏതാ? നിന്റെ തറവാട് ലോകോ? നിന്റെ തറവാട് ലോകോ? ഞാൻ നിന്നെ ലോകത്തിൽ തെരഞ്ഞെടുത്തു. അപ്പൊ ക്രിസ്തു വന്നിട്ട് നമ്മളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുക്കുക. വായിച്ച യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. ഒന്ന് പറഞ്ഞു നോക്കിയേ, നമ്മൾ ക്രിസ്തുവിനെ തെരഞ്ഞെടുത്തതല്ല, ക്രിസ്തു നമ്മളെ തെരഞ്ഞെടുത്തതാ. എവിടുന്നാ തെരഞ്ഞെടുത്തത്? അതിന്റെ 19 വായിച്ചേ. നിങ്ങൾ ലോകക്കാരായിരുന്നു എങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. ഹല്ലേലൂയ, മനസ്സിലായോ? ലോകത്തു നിന്ന് ക്രിസ്തു നമ്മളെ അങ്ങ് തിരഞ്ഞെടുത്തു. കാരണം നമ്മൾ യഥാർത്ഥ ലോകക്കാരല്ലെന്നേ, നമ്മൾ ദൈവത്തിന്റെ മക്കളാണെന്നേ. ഇതാണ് 82:6 ദൈവത്തിന്റെ വചനം പറയുന്ന, നിങ്ങളൊക്കെ ആരാന്ന് അറിയാമോ? നിങ്ങളൊക്കെ ഏലോഹീമുകളാണ്. ആര്? അത്യുന്നതന്റെ പുത്രന്മാരാണ് നിങ്ങൾ, ദൈവത്തിന്റെ മക്കളായ ഏലോഹീമുകളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ ഇപ്പോ മനുഷ്യരെ പോലെ മരിച്ചു പോകും. കാരണം യു ആർ ഡെഡ് ആൻഡ് ലോസ്റ്റ്. നിങ്ങൾ മനുഷ്യരെ പോലെ മരിച്ചു പോകും. അതിന്റെ കാരണം എന്താ? ഭൂമിയുടെ അടിസ്ഥാനങ്ങളൊക്കെ ഇളകിപ്പോയി കിടക്കുക. ദൈവം വെച്ച അടിസ്ഥാനം മൊത്തം കളഞ്ഞു, പാപത്തിലൂടെ എല്ലാം പോയി, തേജസ് നഷ്ടപ്പെട്ടു, ദ്രവത്വത്തിന്റെ കീഴിലായി, എല്ലാം പോയി. എന്നാൽ ദൈവം ഇവിടെ എന്ത് ചെയ്യ? ക്രിസ്തുവിലൂടെ എല്ലാം റെഡിയാക്കുകയാണ്. മക്കളെ, ഞാൻ ഇതാ പഴയത് മുഴുവൻ ഞാൻ മാറ്റുകയാണ്, എല്ലാം പുതിയതാക്കുകയാണ്. ആ പ്രൊജക്റ്റിലാണ് ക്രിസ്തുവിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യ? ലോകത്തുനിന്ന് വിളിച്ചോണ്ട് പോവുക. മോനെ, മോളെ, അണ്ടോ ആ ക്രിസ്തു ഒന്ന് കൊണ്ടുപോകണോ? പോകാൻ തയ്യാറാണോ? പോകാൻ തയ്യാറാണോ? ആ സഭയുടെ ഉള്ളിൽ പോകാൻ തയ്യാറാണോ? ഇവിടെ ഈ ലോകത്തിലെ ഒരു സംഭവത്തിലും കുടുങ്ങരുത്. നോക്കിയേ ആ സ്ത്രീയെ, നോക്കിയേ ആ സ്ത്രീയെ നോക്കുമ്പോ ഈ കൾച്ചർ പോണത് കണ്ടെ. കൾച്ചർ പോകുന്നിടത്ത് അനേകം മക്കൾ അതിൻ്റെ ഉള്ളിലുണ്ട്, കണ്ടോ? അനേക ജീവി, അനേക മനുഷ്യരെ കണ്ടതിൻ്റെ ഉള്ളില്, ആ സഭയുടെ ഉള്ളിൽ അനേക മനുഷ്യരുണ്ട്. ആ സ്ത്രീയെ അതൊരു മണവാട്ടി എന്നതുപോലെ ഏറ്റെടുക്കുകയാണ്. മണവാട്ടി എന്നതുപോലെ മണവാളൻ സ്വർഗത്തിൽ, മണവാളന്റെ വീട് സ്വർഗം, മണവാട്ടിയുടെ വീട് ലോകം, ലോകം പിശാചിന്റെ കീഴില്, മണവാളൻ ദൈവരായത് തന്റെ അപ്പന്റെ കീഴില്. അപ്പോ ഈ സംഭവം നിങ്ങൾ ചിത്രത്തിൽ വരണം. ഇനി സംഭവം നോക്കോട്ടോ. ഇനി ഇവിടുന്ന് ഈ മണവാളം കൊണ്ടുപോകണോ? കണ്ടോ, മണവാളം കൊണ്ടുപോകണോ? മണവാട്ടിയെ കൊണ്ട് പോകണോ? ഇതാണ് യേശുവെ അനുഗമിക്കുക എന്ന് പറഞ്ഞ. അല്ലാണ്ട് മണവാളൻ വന്നു, ഇനി മണവാളന്റെ നാമത്തിൽ ഒരു ആരാധന അല്ല. അങ്ങനെ അങ്ങനെ പുകഴ്ചയിൽ വീഴുന്ന ആളല്ല ക്രിസ്തു. ഹല്ലേലൂയ. ക്രിസ്തു ഈ പുസ്തകത്തില് നിങ്ങൾക്ക് കാണാം, ഈ ബൈബിൾ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ 25 4 സുവിശേഷങ്ങളിൽ പറയുകയാണ്, ഫോളോ മീ, എന്നെ അനുഗമിക്കേ. അനുഗമിക്കണമെങ്കിൽ ചെലവുണ്ട്, സ്തുതിക്കണതിന് ചെലവ് കുറവാ. കുറച്ച് നാവിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് സ്തുതിക്കാം, ആരോഗ്യം ഉണ്ടെങ്കിൽ സ്തുതിക്കാം. പക്ഷേ ഈ അനുഗമനം എന്ന് പറയുന്നത് കർത്താവിന്റെ വചനം പറയുന്നു, തന്നെത്താൻ എന്നെ അനുഗമിക്കാൻ നിങ്ങൾ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശമെടുത്ത് നാൾതോറും തന്റെ ക്രൂശമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുന്നത്. അതിന് ഇച്ചിരി വിഷയമൊക്കെ ഉണ്ട്, സ്വന്തം രാജ്യങ്ങളൊക്കെ വേണം. അപ്പൊ യേശു നമ്മളെ കൊണ്ടുപോകും എവിടെ നിന്ന്? എങ്ങോട്ട്? ലോകത്ത് നിന്ന് തന്റെ അപ്പന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതാ യേശു പറയുന്ന വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ എന്റെ മക്കളെ, ഇവിടെ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ഈ യേശുവിന്റെ പുറകെ പോകുന്നുണ്ടോ? യേശുവിനോട് പഠിക്കുന്നുണ്ടോ? അതോ സ്തുതി മാത്രം കൊണ്ട് അവസാനിപ്പിക്കുകയാണോ? ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
യേശുവിനെ കർത്താവ് കർത്താവ് വിളിക്കണമെങ്കിൽ നല്ലതാ, പക്ഷെ അതുകൊണ്ടൊന്നും യുവരാജ്യം ആവശ്യമാകത്തില്ല. യേശു ക്രിസ്തുവിന്റെയും നമ്മുടെയും പിതാവിന്റെ ഇഷ്ടം ചെയ്യണമെന്ന് യേശു പറയുന്നത്. അപ്പൊ അത് ചെയ്യുന്നുണ്ടോ എന്ന് അവനെ വേണം തന്നെ പരിശോധിക്കാം. ഇനി ശ്രദ്ധിച്ചോട്ടോ, ഇത് പോകാൻ ഈ ഇങ്ങനെ പോകുന്ന ഈ സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ പോകാൻ പറ്റാത്ത രീതിയിൽ വളരെ പ്രയാസങ്ങളുണ്ട്. ഇവിടെ പോകാൻ സഭയ്ക്ക് പറ്റുന്നില്ല, കാരണം ഈ സത്യസഭ അറിയണം യഥാർത്ഥത്തില് ഇവിടുന്ന് മാറിപ്പോകണം ഈ മണ്ഡലത്തിൽ നിന്ന്. ഇതാ ശ്രദ്ധിച്ചേ, പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു സംഭവം കൊണ്ട്, ഇതാണ് വെളിപ്പാട് പുസ്തകത്തിൽ നടക്കുന്നത്. പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു സംഭവം, ഇതാണ് നിങ്ങൾ കാണുന്നത് വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ. ആ സിനാരിയോ കാണാം, ഇത് സിംബോളിക് ലാംഗ്വേജ് ആണ്, ഒരു സ്ത്രീയെ കാണിക്കുന്നു. ഹല്ലേലൂയ, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഇതാ ഞാനൊക്കെ വളർന്നു വന്നപ്പോൾ കന്യാമറിയമാണ് ജനിച്ച കുഞ്ഞ് യേശു ആണ് എന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. എന്നാൽ തുടർന്ന് പഠിച്ചു കേട്ടു ഇത് ഇസ്രായേൽ ആണ് എന്ന് പഠിക്കാനായിട്ട് ഇടയായി. എന്നാൽ എനിക്ക് ദൈവം മനസ്സിലാക്കി തന്നത് ഇത് സഭയാണെന്നാണ്. ഹല്ലേലൂയ. അപ്പോ മറ്റു രണ്ടുപേരും അതിനെ കുറിച്ച് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സഭയുടെ ഉള്ളിൽ ആരുണ്ട്? സഭയുടെ ഉള്ളില് കന്യാമറിയുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. പിന്നെ സഭയുടെ ഉള്ളിൽ ആരുണ്ട്? ഇസ്രായേൽ മക്കളുണ്ട്, യേശുവിനെ അംഗീകരിക്കാത്തവരല്ല, അനുസരിച്ചവർ സഭയുടെ ഉള്ളിലുണ്ട്. അങ്ങനെ സഭയുടെ ഉള്ളില് ഗലാത്തിലേഖനം 3:28 വരുമ്പോ സഭയുടെ ഉള്ളിലേക്ക്, അതായത് ക്രിസ്തുവിലേക്ക് വന്ന ഏതൊരു വ്യക്തിയും ഉണ്ടല്ലോ, അവരൊക്കെ ക്രിസ്തുവിൽ ഒന്നാണ്. ഗലാത്തിലേഖനം 3:28 വായിച്ചേ. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല, നിങ്ങൾ എല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ. മനസ്സിലായോ? യഹൂദനെ അവനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ദാസനോ സ്വതന്ത്രനോ ഒന്നുമില്ല, എല്ലാരും ക്രിസ്തുവിൽ ഒന്നാ. അപ്പോ ഈ സഭയില് ഇസ്രായേൽ മക്കളും ഉണ്ട്, കന്യാമറിയും ഉണ്ട്, ഇവക്ക സഭയുടെ ഭാഗമാണ്, ജാതികളും ഒക്കെ ഉണ്ട്. അതാ ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ സ്ത്രീ പഴയ സൃഷ്ടിയുടെ ഭാഗമാണ്. ഈ സ്ത്രീയുടെ ഉള്ളിലുള്ള ആ പെൺകുട്ടിയല്ല, ആൺകുട്ടി, കാരണം ദൈവരാജ്യത്തിൽ സ്ത്രീകളില്ല. പഴയ സൃഷ്ടിയുടെ മണ്ഡലത്തിലാണ് സ്ത്രീകൾ. ദൈവരാജ്യത്തിൽ ദൈവവും ദൈവത്തിന്റെ മക്കളുമാണ്, അത്യുന്നതനായ ദൈവവും ദൈവത്തിന്റെ മക്കളും. അവരെല്ലാവരും അവരുടെ എക്സിസ്റ്റൻസിൽ എലോഹിമുകളാണ്, എല്ലാവരും ദൈവങ്ങളാണ്. ഹല്ലേലൂയ. അവരെല്ലാവരുടെ എക്സിസ്റ്റൻസിൽ ദൈവവും ദൈവ മക്കളുമാണ്. ഇതുകൊണ്ടാണ് ദൈവം വിളിക്കുന്നത്, 82-ാം സങ്കീർത്തനം 6-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളൊക്കെ ദൈവങ്ങളാണ്, എലോഹിമുകളാണ്. അവിടെ ദേവന്മാരുടെ മലയാളത്തിൽ അങ്ങനെയല്ല കേട്ടോ, അതിന്റെ ഒറിജിനൽ ലാംഗ്വേജ്. ആദിയിൽ എലോഹീം ആകാശമൂലി സൃഷ്ടിച്ചു, അതേ റെഫറൻസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എലോഹീം, നിങ്ങളെല്ലാം എലോഹീമുകളാണ്. ആ ഏത് എലോഹീം? സൃഷ്ടാവായ അത്യുന്നതനായ ദൈവം അല്ല, ആ അത്യുന്നതനായ ദൈവത്തിന്റെ മക്കളാണ്. അവിടെ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളെല്ലാവരും മനുഷ്യരെ പോലെ മരിച്ചുപോകും. അല്ലേലൂയ. അപ്പൊ ഈ ഒരു രംഗം വ്യക്തതയോടെ കാണണം അവർക്ക്. നിങ്ങൾക്ക് അത് പരിചയമില്ലാത്തതൊന്ന് വായിച്ചു പോവാം. 82-ാം സങ്കീർത്തനം 6-ാം വാക്യം വായിച്ച്. നിങ്ങൾ ദേവന്മാർ ആകുന്നു എന്നും നിങ്ങളൊക്കെയും അത്യുന്നത. ട്രാൻസ്ലേഷൻ മിസ്റ്റേക്ക് ആണ്, എലോഹീം എന്നാണ്. അവിടെ എലോഹീം എന്ന് വായിച്ചു സിസ്റ്ററെ, കേട്ടോ. അവിടെ എന്തെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ ദൈവങ്ങളാകുന്നു എന്നും നിങ്ങളൊക്കെയും അത്യുന്നതന്റെ പുത്രന്മാർ എന്നും ഞാൻ പറഞ്ഞു. എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, പ്രഭുക്കന്മാരിൽ ഒരുത്തിനെ പോലും. ആ രംഗം കേട്ടോ, നിങ്ങളൊക്കെ ആരാണ്? എലോഹിമുകളാണ്, ദൈവത്തിന്റെ പുത്രന്മാർ. അതിന്റെ ഏത് എലോഹിമാന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ, ഉടനെ തന്നെ ദൈവം പറഞ്ഞു കഴിഞ്ഞു, എന്റെ മക്കളാണ് നിങ്ങൾ, എലോഹിമിന്റെ മക്കളാണ്, ദൈവപുത്രന്മാരാണ്. പക്ഷെ നിങ്ങൾ മനുഷ്യരെ പോലെ മരിച്ചു പോയി. അതിന്റെ കാരണം ഇന്ന് മുന്നേ എഴുതിയിട്ടുണ്ട്, ഭൂമിയുടെ അടിസ്ഥാനങ്ങളൊക്കെ തകർന്നു കളഞ്ഞു, എല്ലാം ദ്രവത്വത്തിന്റെ കീഴിലായി പോയി, ദൈവം വെച്ച സിസ്റ്റം മൊത്തം തകർന്നു പാപം നിമിത്തം. അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോ ഇതിവിടെ ദൈവം നമ്മൾ നഷ്ടപ്പെട്ടു, ആ പഴയ സൃഷ്ടിയിൽ നമ്മൾ ഡെഡ് ആൻഡ് ലോസ്റ്റ് ആയതിനെ മാറ്റിക്കൊണ്ടു പോവുകയാണ്. അപ്പൊ ഈ സ്ത്രീയെ വിളിക്കപ്പെട്ടവരുടെ കൂട്ടമാണ്. സഭ ഭൂമിയിലുണ്ട്, സ്വർഗത്തിലുണ്ട്. ഭൂമിയിൽ ഇന്ന് നമ്മൾ കൂടിയിരുന്ന സഭകളൊക്കെ ഇല്ലേ, ആ സഭകളുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് അത് തെരഞ്ഞെടുക്ക വിളിക്കപ്പെട്ടവരുടെ കൂട്ടമാണ്. അതിന്റെ ഉള്ളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടം വരും. അതാണ് പുതിയ സൃഷ്ടിയാണ് ഈ കാണുന്നത്, ആ സ്ത്രീയുടെ ഉള്ളിൽ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ മണവാട്ടി എന്താന്ന് മനസ്സിലായല്ലോ, പഴയ സൃഷ്ടിയുമായുള്ള ബന്ധത്തിലാണ് മണവാട്ടി. ഇനി ഈ കുഞ്ഞിനെ തിന്നാൻ വേണ്ടി ഇതാ ഡ്രാഗൺ, 7 തലയുള്ള സർപ്പം സ്ത്രീയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്ന സർപ്പം പിശാചി ജയിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് പുതിയ സൃഷ്ടിയെ കുറിച്ച് സഭകൾ പ്രസംഗിക്കാറ്. ഇങ്ങനെ ജയിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് 2 തെസ്സലോനിയൻസ് അതിന്റെ 1-ാം അധ്യായം 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ സഭയെ ചേർക്കുന്നതിനെ തെറ്റായി നമുക്ക് മനസ്സിലാക്കിച്ചു തരുന്നത്. അപ്പോ പിശാച് ജയിച്ചു നിൽക്കുകയാണ്.
ഇനി ഇത് പറഞ്ഞു കൊടുത്താലും പിശാചിനാൽ തോറ്റു കിടക്കുന്ന ആളുകൾ ഇതിനെതിരെ കയറി വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആ യുദ്ധത്തിൽ റൈറ്റ് ആയിട്ടുള്ള വചനം ഇതാണെന്ന് പറഞ്ഞ് അവിടെ ഒരു സാക്ഷ്യപ്പെടുത്തിയിട്ട് അവിടെ നിന്നൊക്കെ മാറിക്കോണം. കാരണം അവിടെ നിന്ന് അവിടെ നിന്ന് ചെയ്യേണ്ട ഒരു സമയമില്ല, നമുക്ക് സത്യത്തിന്റെ സാക്ഷി നൽകണം. ഹല്ലേലൂയ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ മാറും. കാരണം നമ്മുടെ സ്പിരിച്വൽ പോർട്ട്ഫോളിയോയിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് സത്യത്തിന് സാക്ഷി നൽകുക എന്നുള്ളത്. അതിലേക്കാണ് നമ്മൾ ഫ്യൂച്ചറിലേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോ ഈ ഭാഗം നമ്മൾ മനസ്സിലാക്കണം. ആ ആൺകുട്ടിയാണ് അകത്ത്, സ്ത്രീയാണ്, മണവാട്ടിയാകുമ്പോൾ സ്ത്രീ എന്നല്ലേ പറയാൻ പറ്റൂ. പിന്നെ ഈ ഈ ഈ പ്രസവിക്കാറായ കുട്ടി പ്രസവിക്കപ്പെട്ടാൽ ദൈവസിംഹാസനത്തിലേക്ക് മാറും, ദൈവസിംഹാസനത്തിലേക്ക് മാറും. അങ്ങനെ ദൈവസിംഹാസനത്തിലേക്ക് മാറിയാൽ അതൊരു പെൺകുട്ടിയല്ല, അതൊരു ആൺകുട്ടിയാണ്. അവൻ സർവ്വലോകത്തെ ഇരുമ്പുകോൽ കൊണ്ട് വാഴാനുള്ള വ്യക്തിത്വമാണ്. അത് ഒരു കുട്ടിയായിട്ടാണ് കാണിക്കുന്നതെങ്കിലും അത് ഒരാളല്ല, അതിൽ യേശു ക്രിസ്തു ഉണ്ട്, തല ക്രിസ്തുവാണ്, അതിന്റെ അതിന്റെ ലീഡർ ക്രിസ്തുവാണ്. അത് ഒരു കൂട്ടം ജനമാണ്. ഈ സ്ത്രീ എന്ന് പറയുന്ന ഒരു കൂട്ടം ജനമാണ്, ഈ ആ ഉള്ളിലുള്ള കുട്ടി എന്ന് പറയുന്ന ഒരു കൂട്ടം ജനമാണ്. അവിടെ വളരെ വ്യക്തതയോടെ എഴുതിയിട്ടുണ്ട്, അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ. അപ്പോ ഈ ഒരു രംഗം നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇനി ഇത്ര നേരം സ്ത്രീയായിരുന്നു, ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്ത്രീയെ അല്ല പിന്നെ കാണുന്നത്, ആ ജയിക്കുന്നവൻ ദൈവത്തിന്റെ മകനായിട്ടാണ് കാണുന്നത്, ആൺകുട്ടിയായിട്ടാണ് കാണുന്നത്. ഇതുകൊണ്ട് നമുക്കിത് മനസ്സിലാക്കാം. ഇതാ നിങ്ങൾ ചിത്രം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ആ സ്ക്രീനിലേക്ക് ഒന്ന് കൊണ്ടുപോകാം. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിച്ച്. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണായി. സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ കാൽ കീഴിൽ ചന്ദ്രനും അവളുടെ തലയിൽ 12 നക്ഷത്രവും കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. അവൾ ഗർഭിണിയായി നോവുകിട്ടി വേദനപ്പെട്ട് നിലവിളിച്ചു. സ്വർഗത്തിൽ മറ്റൊരടയാളം കാണായി. 7 തലയും 10 കൊമ്പും തലയിൽ 7 രാജമുടിയുമായി തീ നിറമുള്ളൊരു മഹാസർപ്പം. അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നുകളയുവാൻ മഹാസർപ്പം അവളുടെ മുമ്പിൽ നിന്നു. അവൾ സകല ദേവദാസൻ ചോദിച്ച രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം സകല ജാതികളെ ഇരുമ്പ് പോൽ കൊണ്ട് മേയ്ക്കാനുള്ള ആൺകുട്ടിയെ പ്രസവിച്ചു, കുട്ടി ദൈവത്തിന്റെ അടുക്കലേക്ക്, സോറി, അതിന്റെ 4-ാം വാക്യം, അതിന്റെ വാൽ ആകാശ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചു കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. എന്തിനാണ്? പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നു കളയാൻ മഹാസർപ്പം അവിടെ മുമ്പിൽ നിന്നു. പിശാച് നോട്ടം മുഴുവൻ പുതിയ സൃഷ്ടിയാണ്. ആ സ്ത്രീയുടെ ഉള്ളിലുള്ള ആൺകുട്ടിയാണ് പുതിയ സൃഷ്ടി. അവനാണ് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടം. സ്ത്രീ എന്ന് പറഞ്ഞാൽ വിളിക്കപ്പെട്ടവരുടെ കൂട്ടം, അതാണ് മണവാട്ടി. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടം, അത് മണവാട്ടിയല്ല, ദൈവത്തിന്റെ മകനാണ്. അവനാണ് പുതിയ സൃഷ്ടി, അവനാണ് ഇനി സർവപ്രപഞ്ചത്തെയും വാഴേണ്ടത്. ക്രിസ്തു തലയായ ആ ആൺകുട്ടി അവനെ തിന്നു കളയാനാണ് നിൽക്കുന്നത്. ഇത് ഇതുവരെയും തിന്നതുകൊണ്ടാണ് പുതിയ സൃഷ്ടിയെ കുറിച്ച് ജനം അറിയാത്തത്. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർപ്പം തിന്നുകൊണ്ടിരിക്കുക, സർപ്പം തിന്നുകൊണ്ടിരിക്കുന്ന സഭകൾ, ഇതിൽ ജയിച്ച് ചിലര് കയറും. അതുകൊണ്ടാണ് പറയുന്നത് അവർ ബലാത്കാരേണ, ദൈവരാജ്യം ബലാത്കാരം ചെയ്യുന്നു, ബലാത്കാരേണ. ഹല്ലേലൂയ. കർത്താവിന്റെ കൃപയ, ഇത്രയും നാൾ നിൽക്കാൻ ദൈവം എന്നെ സഹായിച്ചു. ഹല്ലേലൂയ. കർത്താവിനെ ഞാൻ പറയുന്നത് ഒരു നിമിഷമെങ്കിലും അങ്ങയെ വേദനിപ്പിച്ച് പാപം ചെയ്ത് ഇവിടെ ഞാൻ അങ്ങയുടെ നാമം അശുദ്ധമാക്കുന്നതിന് മുമ്പ് അങ്ങക്കറിയാം എന്നെ ഇവിടെ നിന്ന് അങ്ങ് വിളിച്ചു പറയാം. ഞാൻ എന്റെ ശക്തിയിലല്ല നിൽക്കുന്നത്, എന്നെ നിർത്തിയിരിക്കുന്ന ക്രിസ്തുവിന്റെ ശക്തിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഹല്ലേലൂയ. അപ്പോ പ്രിയ സഹോദരങ്ങളെ, കാരണം നമുക്ക് പോകാൻ ഒരു വലിയ മുമ്പിലുള്ള സന്തോഷമുണ്ട്. എന്നാൽ അത് നഷ്ടപ്പെടാതിരിപ്പാൻ നമ്മൾ ശ്രദ്ധിച്ചു പറയണം. ആ ദൈവത്തിന്റെ വചനം പറയുന്നു, ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ ശ്രദ്ധിച്ചു കൊള്ളണം. ഭയപ്പെടാനോ പറഞ്ഞേക്കണേ. അതുകൊണ്ട് ശ്രദ്ധയോട് ദൈവക്രമയിൽ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കരുത്, താഴ്മ ധരിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. അങ്കിൽ ദൈവം പിശാചിനെ ജയിക്കാനുള്ള എല്ലാ കൃപകളും നമുക്ക് തരും. ഇനി അവൻ എന്ത് ചെയ്യുന്നു? താഴേക്ക് 12-5, അവൾ സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പാനുള്ള ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിന്റെ അടുക്കലേക്കും അവന്റെ സിംഹാസനത്തിലേക്കും പെട്ടെന്ന് എടുക്കപ്പെട്ടു. കണ്ടോ, അവൾ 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 മണവാട്ടി, പിന്നെ പ്രസവിക്കുന്നത് മെയിൽ ചൈൽഡ് ഓർ എ മാൻ ചൈൽഡ്, മാൻ ചൈൽഡ്,
അവൻ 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 ഒന്ന് അവളാണ്, വിളിക്കപ്പെട്ടവരുടെ കൂട്ടം അവളാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടം അവളല്ല അവനാണ്. ഇത് ശ്രദ്ധിച്ചോളണം. ഇനി ആ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ, അതായത് ആ സ്ത്രീ, ആ സർപ്പത്തെ ജയിച്ചു കയറുകയാണ്, പിശാചിനെ ജയിച്ചു കയറുകയാണ്. ഇതാണ് റോമ 14:20 പറയുന്നത്, സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി ചതച്ചു കളയൂ. നിങ്ങൾ അവനെ ജയിക്കും, പിശാച് നിങ്ങളെ തോൽപ്പിക്കരുത്, നിങ്ങൾ പിശാചിനെ തോൽപ്പിക്കണം. അങ്ങനെ തോൽപ്പിച്ച് നിങ്ങൾ ചെന്നാൽ ആരായി? ദൈവത്തിന്റെ അതിന് വെളിപ്പാട് 21:7 പറയാണ്, ജയിക്കുന്നവൻ മണവാട്ടിയാണെന്നല്ല, ജയിക്കുന്നവൻ ദൈവത്തിന്റെ മകൻ. സംഭവം മാറി, ഇപ്പോ ആ സ്ത്രീയിൽ നിന്ന് പുരുഷനിലേക്ക് കയറി. ജയിക്കുന്നവൻ ദൈവത്തിന്റെ മകൻ. വെളിപ്പാട് 21:7 വായിച്ചേ. ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. ജയിക്കുന്നവൻ ഇത് കേട്ടോളൂ, ഇത് ജയം എന്ന് പറയുന്ന ഒരു സാധനം ക്രിസ്തു 7 സഭയോട് പറഞ്ഞു, 7 സഭയോട് ജയിക്കണമെന്ന് പറഞ്ഞു. ബൈബിൾ അവസാനിക്കുന്നത് ജയിക്കുന്നവന് കിട്ടുമെന്ന് പറയാ. എന്നാൽ പിശാചിനാൽ തോറ്റു കിടക്കുന്ന ഡിഫൻസ് ഇല്ലാത്ത സഭകളിൽ, പ്രസംഗങ്ങളിൽ ജയത്തെ കുറിച്ച് മിണ്ടുകയേ ഇല്ല. ആ പിശാചിനാൽ തോറ്റു കിടക്കുന്നത് കൊണ്ടാണ് ജയത്തെ കുറിച്ച് മിണ്ടാത്തത്. ആരാധനയെ കുറിച്ച് മാത്രം പറയും, ആരാധന വേണ്ടെന്നല്ല, പക്ഷെ ജയിച്ചാൽ ഇത് കിട്ടുള്ളൂ. ഇതൊന്നും കേട്ടിട്ട് എന്റെ നല്ലൊരു പങ്ക് സഹോദരങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഒന്നും എഴുതാനുമില്ല, പറയാനുമില്ല. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞത് തോറ്റു, പിശാചി തോൽപ്പിച്ചു. ഇതൊന്നും നിങ്ങളുടെ അകത്ത് കേറാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം യേശു ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ നിങ്ങളുടെ മനസ്സ് കുരുടാക്കിയത് കൊണ്ടാണ് മക്കൾ ഇത് കിട്ടാത്തത്. എന്തുകൊണ്ട്? ഈ ഹൃദയം തുറന്ന് ഇതിങ്ങളിത് അറിയിക്കുന്നേ. ഈ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇത് നിങ്ങളുടെ സ്വർഗീയ പിതാവിന്റെ സ്നേഹമല്ലേ? ക്രിസ്തുവിലൂടെയുള്ള സ്നേഹമല്ലേ? നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അപ്പനുണ്ട്. അത് മറന്നു പോകാതെ ഈ നാളിലെ ക്രിസ്തുവെ അനുഗമിച്ച് അനുസരിച്ച് അവിടെ എത്താൻ നോക്കുക. ഹല്ലേലൂയ. മറ്റു പല വിഷയങ്ങളും ഉണ്ട്, അതവിടെ കിടന്നോട്ടെ. ഇപ്പോൾ നാം അല്പമായി അറിയുന്നു, പൂർണ്ണമായി വരുമ്പോ നാം അറിയപ്പെട്ടതുപോലെ അറിയും. ഇന്ന് ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട്, ക്രിസ്തുവിൽ വളർന്ന്, ക്രിസ്തുവിന്റെ തലയോളം വളർന്ന് സ്വർഗീയ പിതാവിൽ എത്താൻ നോക്കുക. അത് ശ്രദ്ധിച്ചേ. അപ്പൊ ഇവിടെ നമ്മൾ പിശാചിനെ ജയിക്കണം, ദൈവം അതിനെ സഹായിക്കും. റോമ 14:20 ആരെ ജയിക്കണം എന്ന് ആരെ ജയിക്കണമെന്ന് നിങ്ങൾക്ക് ചിന്ത ഉണ്ടെങ്കിൽ പിശാചിനെയാണ് ജയിക്കേണ്ടത്. അതിന് ദൈവം കൃപ തരും നമുക്ക്. വൈശേ 16:20 സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴേ ചതച്ചു കളയും. അപ്പോ സമാധാനത്തിന്റെ ദൈവം വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴിൽ ചതച്ചു കളയും. അപ്പൊ സാത്താനെയാണ് ജയിക്കേണ്ടത്, മനസ്സിലായോ? ഹല്ലേലൂയ. നമുക്ക് ജഡരക്തനോടല്ല പോരാട്ടം, സാത്താനോടാണ് പോരാട്ടം. അങ്ങനെ സ്ത്രീ നോക്കിയേ, ആ സ്ത്രീ സ്ക്രീൻ നിങ്ങൾ കണ്ടല്ലേ, ആ സ്ത്രീ അത് ഓൾഡ് ക്രിയേഷന്റെ ഭാഗമാണ്, എന്നാൽ ആ കുഞ്ഞ് പുതിയ സൃഷ്ടിയുടെ ഭാഗമാണ്. ഇതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത് ഇനി പരിച്ഛേദനമല്ല, അഗ്രഹാരവുമല്ല, പുതിയ സൃഷ്ടി അത്രേ കാര്യം. സ്ത്രീ ഇതാ ആ ജഡമനുഷ്യന്റെ ഭാഗമാണ്, എന്നാൽ ആ കുഞ്ഞെന്ന് പറയുന്നത് ക്രിസ്തുവൻ ജനറേഷന്റെ ഭാഗമാണ്. ഹല്ലേലൂയ. അത് ആൺകുഞ്ഞാണ്, മാൻ ചൈൽഡ് ആണ്. അവരുടെ റിലേഷൻഷിപ്പ് ഫാദർ ആൻഡ് സൺസ് ആണ്. എന്നാൽ ഓൾഡ് ക്രിയേഷനിൽ ക്രിസ്തുവുമായി, ക്രിസ്തു എവിടെ നിന്ന് നമ്മളെ വിലയ്ക്ക് വാങ്ങിയത്? ലോകത്തിൽ നിന്നാണ് വിലയ്ക്ക് വാങ്ങിയത്. അവിടുത്തെ റിലേഷൻഷിപ്പ് ബ്രൈഡ് ആൻഡ് ബ്രൈഡ് ഗ്രൂം ആണ്. ഇതെല്ലാം സിംബോളിക് ലാംഗ്വേജ് ആണ്. ഹല്ലേലൂയ. ഈ ബ്രൈഡിനെ അവസാനം, ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞ ബ്രൈഡ് അവനെ ഭവനത്തിലേക്ക് സ്വീകരിച്ചാൽ, ഇതാ ദൈവഭവനത്തിലേക്ക് സ്വീകരിച്ചാൽ ജയം പ്രാപിച്ച് ദൈവത്തിന്റെ മകനായിട്ടാണ് കയറി വരുന്നത്. ക്രിസ്തുവിൽ ജനിക്കപ്പെട്ട ദൈവത്തിന്റെ മകൻ. ഹല്ലേലൂയ. ഇതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത് ഞാനും ദൈവം എനിക്ക് തന്ന മക്കളും എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു തലം നമ്മൾ വളരെ വ്യക്തതയോടെ തിരിച്ചറിയുവാനായിട്ട് ഇടയാകണം. എന്നാൽ ഇതിനെ തടയുവാനായിട്ട് പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരാം, എന്നാൽ അതിനെ നാം അനുവദിക്കാനായിട്ട് ഇടയാകരുത്. ഇവിടെ നമ്മളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ക്രിസ്തു ഇനി എങ്ങനെ വേണം ഇത് കൊടുക്കാനെന്നറിയാമോ? നമ്മളെ ക്രിസ്തു ദാ മണവാട്ടിയായിട്ട് നമ്മളെങ്ങ് എടുത്തല്ലോ, മണവാട്ടിയായിട്ട് എടുത്തിട്ട് നമ്മളെ ഇനി സ്വർഗീയ പിതാവിന്റെ കൈ കൊടുക്കുമ്പോ സ്വർഗീയ പിതാവിന്റെ കിണ്ടമാക്കി പുരോഹിതന്മാരാക്കി വേണം കൊടുക്കാൻ. വായിച്ചേ വെളിപ്പാട് പുസ്തകം 5:9-10 വായിച്ചു. പുസ്തകം വാങ്ങുവാനും അതിന്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ഞങ്ങളുടെ ദൈവത്തിന്,
ഞങ്ങൾ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. എന്നെ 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 ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങള്? അപ്പൊ യേശു ക്രിസ്തു ആർക്ക് വേണ്ടിയാ നമ്മളെ വിലയ്ക്ക് വാങ്ങിയേ? ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ഹല്ലേലൂയ. യേശു വിലയ്ക്ക് വാങ്ങിയത് ദൈവത്തിന് വേണ്ടിയാ. ഹലോ, നിങ്ങൾ ആരെങ്കിലും ഒരാളെ ഒരു സ്ഥലത്തേക്ക് അയച്ചിട്ട് ഇന്നത് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു വിട്ടു. അപ്പോ നിങ്ങൾ വിലയ്ക്ക് വാങ്ങുമ്പോ അയാൾക്ക് വേണ്ടിയ വിലയ്ക്ക് വാങ്ങണേ. ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ദൈവത്തിന് ആരായിട്ട് വിലയ്ക്ക് വാങ്ങി? അവരെഴുതിയിരിക്കുന്നു, രാജ്യവും പുരോഹിതന്മാരും, രാജാക്കന്മാരും പുരോഹിതന്മാരും, അല്ലെങ്കിൽ കിങ്ഡം ആൻഡ് പ്രീസ്റ്റ് ആയിട്ട് വിലയ്ക്ക് വാങ്ങി. ഹല്ലേലൂയ. പക്ഷെ ഈ വാങ്ങിച്ചവരൊക്കെ ഏത് ടൈപ്പ് സാധനങ്ങളാ? എവിടെന്നാ വാങ്ങിച്ചേ? ഏത് മാർക്കറ്റിൽ നിന്നാ വാങ്ങിച്ചേ? പലരിപ്പം പറയാറുണ്ട് ഇന്ത്യൻ ഷെയർ മാർക്കറ്റ്, അപ്പൊ തന്നെ US ഷെയർ മാർക്കറ്റ് എന്നൊക്കെ പറയാറുണ്ട്. ഈ ക്രിസ്തു ഈ ആളുടെ വാങ്ങിച്ച എവിടെന്നാ? ഏത് ഏത് മാർക്കറ്റിൽ നിന്നാ? നേരത്തെ കേട്ടു, ലോകം. ലോകം നിങ്ങളെ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തതാ. നിങ്ങൾ ചിന്തിച്ചേ, നിങ്ങൾ ഒരു കടയിൽ പോയി, ഈ കടയിൽ പോയിട്ട് ഒരു പച്ചക്കറി കടയിൽ പോയി, പച്ചക്കറി കടയിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? അതായത് നിങ്ങൾക്ക് കുറച്ച് ടൊമാറ്റോ എടുക്കണം. ഒരുവിധപ്പെട്ട ആൾ എന്ത് ചെയ്യും? ടൊമാറ്റോ. അയാൾ തന്നെ മേടിച്ചിട്ട് വരും, നിങ്ങൾ തിരഞ്ഞെടുത്ത ബാസ്കറ്റിൽ ഇടും. നിങ്ങൾ തിരഞ്ഞെടുത്ത ബാസ്കറ്റിൽ ഇടും അല്ലേ? അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോ ചിലപ്പോ അമ്മയുടെ അല്ലെങ്കിൽ വഴക്കാക്കണം, അല്ലെങ്കിൽ ഭാര്യയുടെ വഴക്കാക്കണം. അപ്പൊ നിങ്ങൾ റൈറ്റ് ആയിട്ട് തെരഞ്ഞെടുത്ത്, ഇതുവരെ യേശു പറയാനാണ്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തതാ. എന്തിനു വേണ്ടിയാ? എന്റെ പിതാവ് നിങ്ങൾ എനിക്ക് തന്നതാ. ഇനി ആർക്ക് ഞാൻ കൊടുക്കണം? നിങ്ങളെ പിതാവിനും കൊണ്ട് കൊടുക്കണം. ഓക്കെ, പിതാവിന് കൊടുക്കണം. അത് പിതാവിന് വേണ്ടി ഞാൻ വിലയ്ക്ക് വാങ്ങിയ. പിതാവിന് ആരായിട്ടാ വിലയ്ക്ക് വാങ്ങിയേ? പിതാവിന് കിങ്ഡമായും പ്രീസ്റ്റ് ആയിട്ട് വിലയ്ക്ക് വാങ്ങിയേ. ആരുടെ കിങ്ഡം? ദൈവത്തിന്റെ കിങ്ഡം. പക്ഷെ ഈ ഏത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയേ? ലോക മാർക്കറ്റിൽ നിന്ന് വാങ്ങിയേ. ലോക മാർക്കറ്റിൽ അങ്ങനെ വല്ലതും കിട്ടുമോ? ലോക മാർക്കറ്റിൽ ദൈവത്തിന്റെ കിങ്ഡം ആയതിനെ വല്ലതും കിട്ടുമോ? ഒരെണ്ണത്തിനും കിട്ടൂല. ലോക മാർക്കറ്റിൽ എല്ലാവരും അവനവന്റെ കിങ്ഡോ. ഏശയ്യാ 51:6 പറയുന്നു, നിങ്ങൾ എല്ലാവരും തെറ്റിപ്പോയി ആടുകളെ പോലെ, എല്ലാവരും താന്താന്റെ കിണ്ടത്തിലേക്ക്, താന്താന്റെ വഴിക്ക് പോയി. അപ്പൊ ഇവരെയൊക്കെ ഇനി പിതാവിന് കൊടുക്കുന്നതിന് മുമ്പ് ആരാക്കി മാറ്റണം? ഇവരെയൊക്കെ കിങ്ഡം ആക്കി മാറ്റിയിട്ട് വേണം കൊടുക്കാൻ, ദൈവരാജ്യമാക്കി മാറ്റിയിട്ട് വേണം കൊടുക്കാൻ. ഈ ദൈവരാജ്യമാക്കി ഇവരെ മാറ്റുന്ന പ്രോസസ്സാണ് സഹിഷ്ണുതയുടെ വചനം. പുതിയ സൃഷ്ടിയിലേക്ക് മാറിയാൽ അവൻ ദൈവരാജ്യമാ. ക്രിസ്തു ദൈവരാജ്യമാ. ക്രിസ്തുവിന്റെ ഉള്ളിൽ ദൈവരാജ്യമാ. അതാണ് ക്രിസ്തു പറയുന്നത്. ക്രിസ്തു എവിടെ ചെന്നാലും അവിടെ ദൈവരാജ്യം ഉണ്ട്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഹല്ലേലൂയ. ഞാൻ ദൈവാത്മാവാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. കാരണം ഞാൻ ആരാണ്? ഞാൻ ദൈവരാജ്യമാ. കാരണം എന്റെ തല ആരാ? ദൈവമാ. ഇതല്ലേ ദൈവവചനം സഭകൾ പറയാത്തൊരു കാര്യം പറയുന്നേ? ഫസ്റ്റ് കൊരിന്ത്യൻ 11:3 ക്രിസ്തുവിന്റെ തല ദൈവം. ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ തല ദൈവം. ക്രിസ്തുവിന്റെ രാജാവ്, ക്രിസ്തുവിന്റെ പിതാവ്, ക്രിസ്തുവിന്റെ ദൈവം. ഇത് അത്യുന്നതനായ സ്വർഗസ്ഥ പിതാവ്. അങ്ങനെ അത്യുന്നതനായ സ്വർഗസ്ഥ പിതാവ് തലയായിട്ടുള്ള ക്രിസ്തു തന്നിൽ ഒരു കൂട്ടം ദൈവം തന്ന മക്കളെ ഒരുക്കുകയാ. എങ്ങനെ? ദൈവത്തിന്റെ കിണ്ണമായി ഒരുക്കുകയാണ്. അങ്ങനെ സഹിഷ്ണുതയുടെ വചനത്തിലൂടെ, അതാണ് യേശുവിനെ അനുഗമിക്കുമ്പോൾ നടക്കുന്നത്. ആ സഹിഷ്ണുതയുടെ വചനത്തിലൂടെ ഇതാ ദൈവത്തിന് കിണ്ണമായിട്ട് ഒരുക്കുക. അപ്പോ ഈ ഒരു തലം തിരിച്ചറിയുക. ഇനി ഈ എന്നിട്ട് ഇവരെ അവസാനം ആർക്ക് കൊടുക്കണം? കിങ്ഡം ആക്കിയിട്ട് ഇവരെ അവസാനം കൊണ്ടുപോയി തന്റെ അപ്പന് കൊടുക്കണം. ഇത് തന്റെ ഡ്യൂട്ടിയാ. ഇത് തന്റെ ഡ്യൂട്ടിയാ. അപ്പോ ഇതുമായുള്ള ബന്ധത്തില് ഇതാ മനസ്സിലാക്കുക. ദൈവത്തിന്റെ വചനം ഫസ്റ്റ് കൊരിന്ത്യൻ 15:24 പറയാണ്, നമ്മളെ ദൈവത്തിന്റെ കിങ്ഡം ആക്കി നമ്മളെ പിതാവിന്റെ കയ്യിലേൽപ്പിക്കും. അതായത് കിങ്ഡം, രാജ്യം, നമ്മളാണ് ദൈവത്തിന്റെ കിങ്ഡം. നമ്മളെ ദൈവത്തിന്റെ കിങ്ഡം ആക്കി ഒരുക്കുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ കിങ്ഡം ആണ്. അതൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്റെ എന്റെ ഈ പറയലൊന്നും ഉണ്ടാവില്ല. ദൈവം തന്ന മക്കൾ, ദൈവം തന്ന വീട്, ദൈവം തന്ന ക്രമീകരണങ്ങൾ, ഇതൊന്നും എന്റേതല്ല, ഇതെല്ലാം ദൈവത്തിൻ്റെ. ഇല്ല ഇല്ല സ്വന്തമായൊന്നും
എല്ലാം ദൈവത്തിൻ ദാനമാണ്, എല്ലാം താതെൻ്റെ സ്വന്തമാണ്. ഞാനോ ദരിദ്രൻ കാര്യസ്ഥൻ മാത്രം, താതെന്തൻ സമ്പത്തിൻ വിചാരകൻ, താതെന്തൻ വാസ്തുവിൻ കൈകാര്യമാ. നമുക്കൊന്നുമില്ല ഇവിടെ, എല്ലാ പപ്പയുടെയാ, വെറും മാനേജേഴ്സ് മാത്രമേ ഉള്ളൂ നമ്മളിവിടെ. ഇത് ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ചിന്തകൾ മാറും, എല്ലാ അപ്പൻ്റെതായി. നമ്മൾ പിന്നെ സ്വയമേ പ്രവർത്തിക്കത്തില്ല, ക്രിസ്തു നമ്മളെ ചലിപ്പിക്കും. ക്രിസ്തു സ്വയമേ പ്രവർത്തിക്കത്തില്ല, പിതാവ് ക്രിസ്തുവിൻ ചലിപ്പിക്കും. അങ്ങനെ സ്വർഗം നമ്മിലൂടെ ഭൂമിയിൽ വെളിപ്പെടും. ഇതേ രീതിയിൽ നമ്മളെ കിങ്ഡം ആക്കിയിട്ട് ഫസ്റ്റ് കൊരിന്ത്യർ 15:24 പറയുന്നു, നമ്മളെ പിതാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും. കാരണം ആർക്ക് വേണ്ടി വിലക്ക് വാങ്ങിയേ? പപ്പയ്ക്ക് വേണ്ടിയാ. പപ്പയുടെ കയ്യിൽ ഏൽപ്പിക്കും. വായിച്ചേ. പിന്നെ അവസാനം, അന്ന് അവൻ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും. ആരാ രാജ്യം? ഞാനാണ് രാജ്യം, സാജുവാണ് രാജ്യം, ഡെൽമയാണ് രാജ്യം, ജിൻസിയാണ് രാജ്യം. നമ്മളാണ് ദൈവത്തിന്റെ രാജ്യം ക്രിസ്തുവിൽ. നമ്മളെയാണ് രാജ്യമായിട്ട് വാങ്ങിച്ചേക്കണേ. രാജ്യമായിട്ട് വാങ്ങിച്ചിരുന്ന ഇപ്പൊ രാജ്യമല്ല. കേട്ടിട്ടില്ലേ, ഈ നായ്ക്കളെ വാങ്ങിക്കുമ്പോ ഇച്ചിരി കൂടിയ ഈ കടിക്കുന്ന ടൈപ്പ് മറ്റേ ഒക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ എന്ത് ചെയ്യുന്ന അറിയാമോ? ഇപ്പൊ യജമാനെ അനുസരിക്കത്തില്ല. ഇപ്പൊ ഞാനാണ് പൈസ കൊടുത്തതെങ്കിൽ എന്നെ അനുസരിക്കത്തില്ല. അതിനെന്ത് ചെയ്യുന്നറിയാമോ? ഒരു ട്രെയിനിങ് സ്കൂളിൽ കൊണ്ടുപോകും. ആദ്യം ട്രെയിനിങ് സ്കൂളിൽ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കാനുള്ളതൊക്കെ പഠിപ്പിക്കും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കും. അതിനുശേഷം നമുക്ക് തരും. ഇതേപോലെ തന്നെ കർത്താവായ യേശു അനുസരണമില്ലാത്ത കറയും ചുളുക്കവും ഒക്കെയുള്ള നമ്മളെ വിലക്കിങ് വാങ്ങി. ആർക്കു വേണ്ടി? തൻ്റെ അപ്പന് മക്കളായിട്ട്, രാജാക്കന്മാരായിട്ട്, പുരോഹിതന്മാരായിട്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? പരിശുദ്ധാത്മാവിന്റെ ട്രെയിനിങ് സ്കൂളിൽ, ക്രിസ്തുവിന്റെ ആ ട്രെയിനിങ് സ്കൂളിൽ നമ്മളെ ചേർക്കുകയാണ്. ഹല്ലേലൂയ. ക്രിസ്തു ആണ് ആ സ്കൂളിനെ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് പോണെ. ആ സ്കൂളിനെ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് ക്രിസ്തു പറയാണ് മത്തായി 15:29, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകിയ എന്റെ നുകമേറ്റ് എന്നോട് പഠിച്ചാൽ നിങ്ങളുടെ സോളിന് ആശ്വാസം കിട്ടും. അതായത് നീ ജയിക്കൂന്ന്. അപ്പൊ ഇന്ന് നമ്മൾ ആരോട് പഠിക്കണം? ക്രിസ്തുവോട് പഠിക്കണം. ഹല്ലേലൂയ. ക്രിസ്തുവോട് പഠിക്കണം. വായിച്ച 15:29. മത്തായി 11:29. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എന്റെ നുഖം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ട്രാൻസ്ലേഷൻ മിസ്റ്റേക്ക് ആണ്. ആത്മാക്കൾ അല്ലാട്ടോ, അത് ദേഹിയാണ്. ഹല്ലേലൂയ, ദേഹിയാണ്. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എന്റെ നുഖം ഏറ്റ് എന്നോട് പഠിപ്പിൻ. അപ്പോ യേശുക്രിസ്തു വളരെ വ്യക്തതയോടെ സഭയോട് പറയാം, നമുക്ക് ഇന്ന് അങ്ങനെ ഒരു ശീലമൊന്നുമില്ല. നമുക്ക് ക്രിസ്തുവിനെ സ്തുതിക്കൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ക്രിസ്തുവോട് പഠിക്കുക എങ്കിൽ നീ ജയിക്കും, എങ്കിൽ നിന്റെ സോളിന് ആശ്വാസം കിട്ടും. അപ്പൊ ഇതും നല്ലൊരു പങ്ക് സഭകളും കേൾക്കുന്നില്ല. കാരണം പിശാചിനാൽ തോറ്റ് കിടക്കുക, ഡിഫൻസ് ഇല്ല, ഡിഫൻസ് ഇല്ല, തോറ്റ് കിടക്കുക. അതുകൊണ്ട് എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോ കഴിഞ്ഞ ഇതിൽ നിങ്ങൾക്ക് സകല സംശയം ഉണ്ടാവും. കഴിഞ്ഞ സന്ദേശത്തിൽ നമ്മൾ കേട്ടത് കർത്താവ് പറഞ്ഞു, ഭൂമി വസിക്കുന്നവരെ വസിക്കുക, എല്ലായിടത്തും വരുന്ന പരീക്ഷിക്കുന്ന പരീക്ഷ കാലഘട്ടം ഞാൻ നിന്നെ കാത്തുകൊള്ളാം. പക്ഷെ അതിനു മുമ്പ് സുരക്ഷിത അതിനെ കാക്കണം. അതൊരു പ്രീമിയമാണ്, ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഒരു പ്രീമിയം എന്നതുപോലെയാണ് അത്. ഇനി ഇന്ന് നമ്മൾ കേട്ടത് അതിലെന്താണ് സംഭവിക്കുന്നത്, അതിലെന്താണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നാം പഴയ സൃഷ്ടിയിൽ നിന്ന്, ഡെഡ് ആൻഡ് ലോസ്റ്റ് അവസ്ഥയിൽ നിന്ന്, നാം ധൂർത്തപുത്രൻ ആ അപ്പന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നതുപോലെ, നാം പുതിയ സൃഷ്ടിയിൽ ക്രിസ്തുവിന്റെ ലിനിയേജിൽ, നാം ആ വംശത്തിൽ, നാം ദൈവത്തിന്റെ അതേ സാദൃശ്യത്തിലേക്ക് നാം കടന്നു വരും. അങ്ങനെ നാം ഓരോ നിമിഷവും ക്രിസ്തുവിന്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടും. ക്രിസ്തു ആരുടെ പ്രതിമയാ? അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ് അല്ലെ. ഇതിലാണ് സ്വർഗീയ പിതാവും പുത്രനും സമമായിരിക്കുന്നത്.
ഈക്വലായിരിക്കുന്നത്. ഹല്ലേലൂയ. അതേലെ, ഞാനും എന്റെ മകന് സമമാണ്. എങ്ങനെയാണ്? ഞാനും മനുഷ്യനാണ്, എന്റെ മകനും മനുഷ്യനാണ്, എന്റെ അതേ ഇമേജ് ആണ് എന്റെ മകൻ. നേരത്തെ കേട്ടില്ലേ, ആദം തന്റെ ഇമേജിൽ ശേത്തിനെ ജനിപ്പിച്ചു. ഇതാ ഇനി അതേപോലെ നമ്മൾ ഇന്ന് ആ മണവാട്ടി സഭ എന്ന് പറയുന്നത് ആദത്തിന്റെ വംശപരമ്പരയാണ്, ആദത്തിന്റെ ഇമേജാണ്, ആദത്തിന്റെ പ്രതിമയാണ്. എന്നാൽ അവിടെ നിന്ന് മാറിയിട്ട് ക്രിസ്തുവിന്റെ പ്രതിമയായി ഒരു കണ്ണാടിയിൽ എന്നതുപോലെ നാൾക്ക് നാൾ നാൾക്ക് നാൾ നാൾക്ക് നാൾ നമ്മൾ രൂപാന്തരപ്പെടും പെടണം. അതിനു വേണ്ടിയാണ് ഈ സഹിഷ്ണുതയുടെ വചനം. ആ വചനം കൂടി വായിച്ചിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ, ഇതാ വായിച്ചാട്ടെ. ഓ ഫാദർ, വി താങ്ക് യു. മൂന്നിന് ഫസ്റ്റ് സെക്കൻഡ് കുറഞ്ഞ 3:16 മുതൽ താഴേക്ക് വായിക്കാം. കർത്താവിങ്കിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. കേട്ടോ, സന്തോഷമുണ്ടോ? സന്തോഷമുണ്ടോ? കൊളോസിന് 1:15 പറയുന്നത് ക്രിസ്തു അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ. ഇവിടെ ആദത്തിന്റെ തലമുറക്കാരായ മണവാട്ടിയോട് പറയാണ്, നീ ഈ സഹിഷ്ണുതയുടെ വചനത്തിലൂടെ കടന്നുപോയാൽ യേശുവിനോട് പഠിച്ച് യേശുവിനെ അനുഗമിച്ച് എന്ത് സംഭവിക്കുന്ന അറിയാമോ? നീയും അതേ പ്രതിമയായി നീ മാറും. അതേ പ്രതിമയായി നീ മാറും. ഒരൊറ്റ കുടുംബമായി, ദൈവത്തിന്റെ ഭവനമായി. ഇതാ ക്രിസ്തു പറഞ്ഞ, ഞാനും ദൈവം എനിക്ക് തന്ന മക്കൾ. ഇതാ ദൈവവചനം പറയുന്നത്, മക്കളെ എത്ര വലിയ സ്നേഹമാ പിതാവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്, നിങ്ങൾ ആ ദൈവത്തിന്റെ മക്കൾ എന്ന് വിളിക്കപ്പെടാൻ. ഇതല്ലേ ക്രിസ്തു നമ്മളെ കയറി പ്രദേശത്ത് വിളിക്കുന്നത്? നിങ്ങളുടെ വീടിന്റെ മുമ്പിലുള്ള ഏതെങ്കിലും ഒരു കാളയ, ഏതെങ്കിലും ഒരു പോത്ത് മുമ്പിൽ, വീടിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ വളർത്തുന്നത് നിങ്ങൾ ഇതുവരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രതർന്ന് വിളിച്ചിട്ടുണ്ടോ? എന്താ പ്രതർന്ന് വിളിക്കാത്തത്? അത് യനം വേറെയാ, അത് യനം വേറെയാ. പക്ഷെ നിങ്ങൾ ഏതെന്നറിയോ? ദൈവത്തിന്റെ അതേ ഇമേജാ, അതേ സാധ്യത. ഇതുകൊണ്ടാ ദൈവം നമ്മളെ ദൈവ മക്കളെന്ന് വിളിച്ചത്. നിങ്ങളൊക്കെ എലോഹിമുകളാ, അത്യുന്നതന്റെ മക്കളാ. പക്ഷെ നിങ്ങൾ മനുഷ്യരെ പോലെ മരിച്ചു പോകും. എവിടെ? ഈ ആദത്തിന്റെ ഡെഡ് ആൻഡ് ലോസ്റ്റ്, അവിടെ നിന്നാണ് മണവാട്ടിയെ എടുക്കുന്നത്. ആ മണവാട്ടിയിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് ആ സർവലോകത്തെ വാഴാനുള്ള ആ മാൻ ചൈൽഡ്. ഇതാണ് യേശു പറയുന്നത്. അത് യേശു അതിന് തലയാണ്, യേശുവിന്റെ ബോഡിയായി, ബോഡി ഓഫ് ക്രൈസ്റ്റ് തെരഞ്ഞെടുക്കപ്പെട്ട നിലകൊള്ളുകയാണ്. ഇതുകൊണ്ടാണ് വെളിപ്പാട് 2 സഭയോട് പറയുന്നത്, യേശു പറയാണ്, ഞാൻ ജയിച്ചതുപോലെ നിങ്ങളും ജയിച്ചാൽ ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം ചെയ്യുന്നവന് എന്റെ പിതാവ് എനിക്ക് രാഷ്ട്രങ്ങളുടെ മേൽ അധികാരം തന്നതുപോലെ ഞാൻ നിങ്ങൾക്ക് രാഷ്ട്രങ്ങളുടെ മേൽ അധികാരം തരും. ഇതാ വെളിപ്പാട് 3:21 പറയാണ്, ഞാൻ ജയിച്ച് എന്റെ പിതാവിന്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ. അപ്പൊ യേശു ജയിച്ചിട്ട് ഇരുന്നത് പിതാവിന്റെ സിംഹാസനത്തിലാ, അതേ സിംഹാസനത്തിൽ എന്നോടുകൂടെ ഞാൻ നിങ്ങളെ ഇരുത്തും. എന്തേ, അപ്പനും ക്രിസ്തുവിനും ക്രിസ്തുവിനുള്ള ദൈവമക്കൾക്ക് ജയിച്ചാൽ ഒരൊറ്റ സിംഹാസനം. സ്വർഗത്തിൽ സിംഹാസനങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു ഇരിക്കുന്ന പിതാവിന്റെ വലതുഭാഗത്താ. ഇത് കാണിക്കുന്നത് ഭരണം തുടങ്ങുന്നത് ഒരു ഒരൊറ്റ കുടുംബത്തിൽ നിന്ന്, ഒറ്റ സിംഹാസനത്തെ ഭരണം തുടങ്ങുന്നത്. ഹല്ലേലൂയ. ആ ദൈവ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ ആണ് യഥാർത്ഥത്തിൽ സുവിശേഷം. ഇതാണ് വിശുദ്ധ പൗലോസൊക്കെ പുസ്തകമൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരുവൻ ക്രിസ്തുവിലായ അവൻ പുതിയ സൃഷ്ടിയായി. അതുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ഞാൻ ക്രിസ്തുവിന്റെ സ്ഥാനപതികളായി ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത് ദൈവത്തോട് നിരന്നുകൊള്ളുവീൻ, ദൈവവുമായി ഒന്നായിക്കൊള്ളുവീൻ. ഹല്ലേലൂയ. ഇതാണ് ഒരു യഥാർത്ഥ ശുശ്രൂഷകൻ അറിയിക്കേണ്ടത്. ക്രിസ്തുവിന് പകരം ക്രിസ്തു എന്താണോ അറിയിച്ചത്, അത് ഇന്ന് ക്രിസ്തുവിന് പകരമായി നമ്മൾ അറിയിക്കണം, നമ്മൾ അറിയിക്കണം. അങ്ങനെ ക്രിസ്തുവിൽ ദൈവവുമായി ഒന്നാകണം. ഇതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ നിങ്ങളും ക്രിസ്തുവിൽ ഒന്നായി തീരുക. ഹല്ലേലൂയ.
ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി എന്റെ ആദത്തിന്റെ തലപ്രകാരം അല്ല ആളുകൾ അറിയണ്ടേ? വായിച്ചേ 5:17, സെക്കോറിന്റെ 5:17. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഇതുതന്നെയല്ലേ ദൈവം അവസാനം പറയുന്നത്, ഇറ്റ് ഇസ് ഡൺ. ഞാൻ പഴയതൊക്കെ മാറ്റി, എല്ലാം പുതിയതാക്കി. ഇതാണ് പ്രൊജക്ട്. ആ അതെല്ലാം ആത്മാവിലാണ് ആ പ്രൊജക്ട്. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് പറയാണ്, ഇത് എനിക്ക് ഇന്ന് വെളിപ്പെട്ടെ. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ ആരെയും ആദത്തിന്റെ പ്രകാരം അറിയുന്നില്ല. ഇന്നലെ വരെ അങ്ങനെയല്ലായിരുന്നു, എല്ലാം ജഡപ്രകാരം അറിഞ്ഞേ. ആദം എല്ലാം ജഡനല്ല. ഇന്ന് മുതൽ ഞാൻ ഇനി ജഡപ്രകാരം അല്ല ഞാൻ അറിയുന്നത്, എല്ലാം ആത്മപ്രകാരമാണ്. അതിന്റെ തൊട്ട് മുകളിലുള്ള വാക്യം വായിച്ച് 16, ആകയാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല. നമുക്ക് ഇങ്ങനെ ഒരു ഇനിമേലുണ്ടോ? ആകയാൽ ഇന്നു മുതൽ അദ്ദേഹത്തിന് അപ്പോഴാ വെളിപ്പെട്ടെ. കാരണം ഇത് പഴയ പഴയ നിയമത്തിലെ അല്ലെങ്കിൽ പഴയ ഉടമ്പടി ഭാഗത്തെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടില്ല, വെളിപ്പെട്ടില്ല. ഇപ്പോൾ തന്റെ അപ്പസ്തോലന്മാർക്ക് പ്രവാചകന്മാർക്ക് ഇത് വെളിപ്പെടുന്നത്. ഇതാ ബൈബിൾ വളരെ വ്യക്തതയോടെ പറയുന്നത്, അവർക്ക് അറിയത്തില്ലായിരുന്നു ഈ സംഭവം. ദൈവ ലോക സൃഷ്ടിക്ക് മുമ്പ് നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരിക്കുന്നതുമായി ഞാനോ പലസ് പറയാ, ഇന്നാണ് എനിക്കിത് വെളിപ്പെട്ട് കിട്ടിയത്. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ക്രിസ്തുവിനെ ഞാൻ നേരത്തെ ജഡപ്രകാരം അറിഞ്ഞിരുന്നേ, ഇനി ഞാൻ അങ്ങനെ അറിയുന്നില്ല. ഇനി എല്ലാവരെയും പുതിയ സൃഷ്ടിയിലാ അറിയുന്നത്. കാരണം പുതിയ സൃഷ്ടിയാ പരമപ്രധാനമായ കാര്യം. ഈ പുതിയ സൃഷ്ടി സഭക്ക് മറഞ്ഞുപോയി, പിശാച് തോൽപ്പിച്ചു കളഞ്ഞു. ഇത് പറഞ്ഞു വരുമ്പോ സഭയുടെ ഉള്ളിലെ കളകൾ ചാടി ഇറങ്ങിയിട്ട് പൊങ്ങി വന്നിട്ട് പൊങ്ങി ഇറങ്ങും, ദുരുപദേശം ദുരുപദേശം എന്ന് പറഞ്ഞു വരും. എന്റെ മക്കളെ, എത്രയായാലും സത്യം മരിക്കില്ല. സത്യത്തെ എത്ര കുഴിച്ചിട്ടാലും സത്യം എഴുന്നേറ്റ് ഇങ്ങ് പോരും. നമുക്ക് ഒരുമിച്ച് നമ്മുടെ സ്പിരിച്വൽ പോർട്ട്ഫോളിയോയില് ഇതാ ആദ്യം ഡിഫൻസ് നിൽക്കട്ടെ. അപ്പോൾ തന്നെ ആ ഡിഫൻസ് ചെയ്തു, ഡിഫൻസ് നമ്മൾ ചെയ്തില്ലെങ്കിൽ സാത്താൻ നമ്മളെ തോൽപ്പിക്കും. ഡിഫൻസ് നിൽക്കട്ടെ. രണ്ടാമത് സത്യത്തിന് സാക്ഷി നൽകാൻ നിൽക്കട്ടെ. മൂന്നാമത്തേത് ഈ നമ്മുടെ ഭാവി അറിഞ്ഞുകൊണ്ട് ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണിച്ചിരിക്കുകയും ചെയ്യുന്നവർ ദോഷം ചെയ്യാതെ തന്റെ നാവിനെ. നിങ്ങൾ ഇത്രയും ഇപ്പൊ 5 എപ്പിസോഡായില്ലേ മക്കളെ, ഇത് ഇത്രയും നാളിത് കേട്ടല്ലോ. നിങ്ങൾ എന്തൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഒരു വാക്ക് നിങ്ങൾക്ക് അഗനിസ്റ്റ് വന്നു, നിങ്ങളെ അപമാനം അപമര്യാദയായിട്ട് ഒരു കാര്യം പറഞ്ഞു ഇല്ല. ഞാൻ നിങ്ങൾ എന്റെ ഹൃദയം പോലെ, എന്റെ പപ്പ നിങ്ങൾ എങ്ങനെ കരുതുന്നുവോ അതേ കരുതൽ എന്റെ ഹൃദയത്തിൽ കരുതുക. അതുകൊണ്ടാണ് മറ്റുള്ളതെല്ലാം മാറ്റിവെച്ചിട്ട് നിങ്ങൾക്ക് സന്ദേശം തരാൻ ഒരുങ്ങുന്നു. ഹല്ലേലൂയ. അതിന്റെ ഒരു പ്രേരണക്കാരൻ ദാസന് ദൈവം കൊടുത്തു. ദൈവം ഒരുക്കി, ദൈവം ഒരു വാതിൽ തുറന്നു, ആർക്കും അടയ്ക്കാൻ കഴിയില്ല. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് അതൊക്കെ ചെയ്യുന്നത്. എന്റെ മക്കളെ, ഹല്ലേലൂയ. ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. ഇത് ഇത് പ്രകാരം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ചെറുതാണെങ്കിൽ ഇപ്പോ പറയാം, വലുതാണെങ്കിൽ നമുക്ക് അടുത്ത സന്ദേശത്തിലേക്ക് നമ്മൾ മാറ്റാം കേട്ടോ. അപ്പോ ഇതാ ഇനി നിങ്ങൾക്ക് ഈ കൂടെ ഇരിക്കുന്ന ദൈവാത്മാർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ചോദിക്കാനുള്ള ഒരു സമയമാണ്. എന്നെ ദൈവം പഠിപ്പിച്ചിട്ടുള്ള നിങ്ങളെ അറിയുക, ഞാൻ എല്ലാം തികഞ്ഞ ഒരാളൊന്നുമല്ല, പക്ഷെ എന്റെ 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 കർത്താവായ ക്രിസ്തു എല്ലാം തികഞ്ഞവൻ. ഹല്ലേലൂയ. എനിക്ക് അറിയാൻ പാടില്ലാത്തതാണ് ഞാൻ ആ ക്രിസ്തുവോട് ചോദിക്കും. ഹല്ലേലൂയ. അത് പിതാവ് സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടില്ലാത്ത കാര്യമാണ്. എനിക്ക് അറിയാൻ പ്രാപ്തി ഉണ്ടെങ്കിൽ ക്രിസ്തു പറഞ്ഞുതരും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധത്തിൽ നമുക്ക് ചോദിക്കാം. ഇതുമായിട്ട് ബന്ധത്തിൽ വേറെയിലേക്ക് പോകരുത് കേട്ടോ, കാരണം നമ്മുടെ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിക്കുന്നതായിരിക്കണം. വഴിമുടക്കിയ ചോദ്യങ്ങൾ ഉണ്ടാകരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിക്കാം, അല്ലെന്നെങ്കിൽ പ്രാർത്ഥിച്ച് നമുക്ക് അവസാനം. ഉഫാദ് വിത്ത് താങ്ക് യു ലോർഡ്. ഐ ലവ് യു. ചോദ്യം ചോദിക്കട്ടെ. ആദം ദൈവത്തിന്റെ മകനാണല്ലോ, ആദം ദൈവത്തിന്റെ മകനാണ്. ആദത്തെ ദൈവം സോളിലാണല്ലോ നിർത്തിയ, സോളില് ആദത്തിന് രണ്ട് സൈഡിലേക്കും തിരിയാം, അതായത് നമുക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. നമ്മുടെ നമ്മൾ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സ്പിരിറ്റ്, സോള്, ബോഡി, മൂന്ന് ഭാഗങ്ങളുണ്ട്. അതില് സ്പിരിറ്റ് സൈഡിൽ നിൽക്കുന്നവരാണ് ദൈവപുത്രന്മാർ, അവിടെ നിന്നാണ് അവരുടെ പ്രവർത്തനം തുടങ്ങുന്നത്. സോൾ ലെവലിൽ നിൽക്കുന്നവരാണ് മനുഷ്യപുത്രന്മാർ, രണ്ടാം ലെവലിൽ തുടങ്ങുന്നത്. അതാണ് നമ്മൾ ദൈവത്തെ അല്പമാത്രം താഴ്ത്തി എന്ന് പറയുന്നത്. ഇനി ബോഡി ലെവലിൽ നിൽക്കുന്നവരാണ് മൃഗങ്ങൾ, അവർ കാഴ്ചയിലാണ് ജീവിക്കുന്നത്.
നിങ്ങൾ ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാ ഒരു റോഡ് സൈഡിൽ ഒരു പശുവിനെ കെട്ടി, ഒരു വണ്ടി പോവാണ്, വൈക്കോല് വണ്ടി. ആ പശു ആ വൈക്കോല് കണ്ടു കഴിഞ്ഞാൽ ആ പശു അങ്ങോട്ട് പോകും. വൈക്കോലിനെ പറയുന്നത് അതിന് കാഴ്ച ജീവിക്കുന്ന മൃഗം ഭക്ഷണം എവിടെ കണ്ടാലും അതിന്റെ പുറകെ അങ്ങ് പോകാനായിട്ട് ഇടയാവും. പിന്നെ ഒരു സ്ഥലത്ത് ഇരുമ്പോൾ നിൽക്കും, എപ്പോഴാണെന്നറിയാമോ, ആ തെങ്ങുകില കെട്ടി എത്രത്തോളം കയറണം നീട്ടമുണ്ടോ അത്രേ പോകാൻ പറ്റത്തുള്ളൂ. ഇതേപോലെ ദൈവവും നമുക്ക് പല പല കയറുകൾ ഇട്ടിട്ടുണ്ട്, കാരണം അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോ നമുക്ക് ഓരോ ഫെൻസിങ് ദൈവം വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സോൾ ലെവലിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, പാപം ചെയ്തപ്പോ ജഡ ലെവലിലേക്ക് താഴ്ന്നുപോയി. ഇതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, മാനത്തോട് സൃഷ്ടിച്ച മനുഷ്യൻ വിവേകശൂന്യനായാൽ അവൻ നശിച്ചുപോകുന്ന മൃഗത്തിന് തുല്യനാണ്. അങ്ങനെ നമ്മൾ ആ ജഡതലത്തിലേക്ക് വീണുപോയി, സോളിൽ നിന്ന് ജഡത്തിലേക്ക് വീണുപോയി. ഇനി അതാണ് ലോകം, ലോക പിശാചിന് കീഴിൽ പോയത്, ആ ലോകത്തിന്റെ പ്രഭുവാണ് അവൻ. ഇനി സ്വർഗത്തിൽ നിന്ന്, ആത്മമണ്ഡലത്തിൽ നിന്ന്, ആത്മാവിൽ ആരംഭിക്കുന്ന ക്രിസ്തു കടന്നു വന്നിട്ട് ഈ ലോകത്തിൽ നിന്ന് മണവാട്ടിയെ എടുക്കുന്നത് പോലെ നമ്മൾ എടുക്കുകയാണ്. എന്നിട്ട് നമ്മളെ എടുത്ത് നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മൾ ഇനി സോൾ ബീങ്സ് അല്ല, നമ്മൾ സ്പിരിറ്റ് ബീങ്സ് ആയിട്ട് മാറും. ക്രിസ്തുവിനെ അനുഗമിച്ച് നാം ജയം പ്രാപിച്ച സോൾ ബീങ്സ് അല്ല, സോള് സ്പിരിറ്റിനോട് ചേരും. സമാഗമന കൂടാരം പഠിക്കുമ്പോൾ, ഈ ഒന്നാമത്തെ പുസ്തകത്തിൽ അതൊക്കെ ഉണ്ട്, സമാഗമന കൂടാരം പഠിക്കുമ്പോൾ ആ മൂന്ന് ഭാഗങ്ങൾ അവസാനം, ഈ പുസ്തകത്തിൽ അതുണ്ട്, മൂന്ന് ഭാഗങ്ങൾ, അതിവിശുദ്ധലും വിശുദ്ധലും പ്രാകാരം, സ്പിരിറ്റ് സോൾ ആൻഡ് ബോഡി. അവസാനം യേശുക്രിസ്തുവിന്റെ മരണത്തിങ്കൽ ആ കർട്ടൻ ഉയരത്തിൽ നിന്ന് താഴെ വരെ രണ്ടായിട്ട് കീറുന്നു. അങ്ങനെ കീറി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് പറയുന്നത്, ഈ അതിപരിശുദ്ധ സ്ഥലവും പരിശുദ്ധ സ്ഥലവും ആ സ്പിരിറ്റ് സോളും കൂടി ഒന്നാകും, മെർജ് ചെയ്യുകയാണ്. ഇതൊരു ഇത് നിയമമാണ്, ഇനി അവർ രണ്ടല്ല അവർ ഒന്നത്ര എന്നുള്ള ആ നിയമത്തിലേക്ക് കടന്നു വരികയാണ്. ഇതാ ദൈവവും മനുഷ്യരും കൂടെ ക്രിസ്തുവിൽ ഒന്നായി തീരുന്ന ഒരു തലത്തിലേക്ക് കടന്നു. അത് ജയിക്കുമ്പോഴാണ് അതായത് ഒരു സ്ത്രീയെ മണവാട്ടി വിവാഹ നിശ്ചയം കഴിഞ്ഞു, പക്ഷേ വിവാഹ നിശ്ചയം കഴിഞ്ഞത് കൊണ്ട് ഒരു ഓഫർ മാത്രമേ ഉള്ളൂ, അവള് ഭർത്താവിന്റെ വീട്ടിലായിട്ടില്ല, ഭർത്താവിന്റെ വീടായിട്ട് ഒന്നായിട്ടില്ല. ഒന്നാകണമെങ്കിൽ ഈ ഭർത്താവിന്റെ മുമ്പിൽ അവൾ വിശ്വസ്തയായിട്ട് കണ്ടാലേ ഇവളെ അക്സെപ്റ്റ് ചെയ്തോളൂ. ഇവളെ അക്സെപ്റ്റ് ചെയ്താൽ ഭർത്താവിന്റെ വീട്ടിലായി, അവൾ ഭർത്താവിന്റെ വീടുമായി ഒന്നായി. ഇതാണ് ക്രിസ്തു പറഞ്ഞത്, ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ നിങ്ങളും കൂടെ ഞങ്ങളോട് ഒന്നാകണം. കാരണം യേശുവും പിതാവും ഒരുമിച്ച് താമസിക്കണം, താമസം ഹല്ലേലൂയ. അതിലൂടെയൊക്കെ നമ്മളും വരണം. അതാണ് കർത്താവ് യേശു പറയുന്നത്, നിങ്ങൾ എന്നെ അനുസരിച്ചാൽ എന്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുന്നു, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോട് കൂടെ താമസമാക്കും. ഗ്ലോറിയസ് ആയിട്ടുള്ള പ്രോമിസ് ആണ്. നമുക്ക് ആ പപ്പയോട് കൂടെ, നമ്മുടെ നായകനായ നമ്മളുടെ സഹോദരനായ ക്രിസ്തുവോട് കൂടെ നമുക്ക് വാഴണ്ടേ, ജീവിക്കണ്ടേ? ഹല്ലേലൂയ. അപ്പൊ ഈ പുതിയ സൃഷ്ടി അറിയത്തില്ലെങ്കിൽ ഇപ്പൊ ഞാൻ നിങ്ങളോട് യേശു നമ്മുടെ സഹോദരൻ, ഞാൻ എന്റെ കണ്ടുപിടുത്തമല്ല, വിശുദ്ധ ബൈബിളിലെ റോമ 8:29 പറയുന്നതാണ്. പത്രോസ് അതോടൊപ്പം തന്നെ ഇതാ അത് പൗലോസിന് വെളിപ്പെട്ടതാണ്, ഹെബ്രായ ലേഖനക്കാരന് വെളിപ്പെട്ടതാണ് ഈ സംഭവമൊക്കെ. ഇതാ ഹെബ്രായ ലേഖനം 2:10, 11, 12 വാക്യങ്ങളിൽ പറയുകയാണ്, വിശദീകരിക്കപ്പെടുന്നവനും വിശദീകരിക്കുന്നവനും ഒരുവനല്ലോ പിതാവ്, അതുകൊണ്ട് അവൻ നമ്മളെ സഹോദരന്മാർ എന്ന് വിളിക്കാൻ ലജ്ജിക്കുന്നില്ല. ഇതാ കർത്താവ് യേശു മത്തായി 28:10 ശിഷ്യന്മാരെ വിളിക്കുന്നു സഹോദരങ്ങളെ എന്നാ വിളിക്കുന്നത്. അതോടൊപ്പം തന്നെ യോഹന്നാൻ ഇതാ 20:17 കർത്താവ് മക്കളെക്കാരനെ മറിയത്തോട് പറയുകയാണ്, നീ പോയി എന്റെ സഹോദരങ്ങളോട് പറ, പുതിയ സൃഷ്ടി ഉയർത്തെഴുന്നേറ്റ ശേഷം, ഉയർത്തെഴുന്നേൽപ്പിലാണ് പുതിയ സൃഷ്ടി വരുന്നത്, ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം കർത്താവ് നമ്മളെ സഹോദരനാ വിളിക്കാൻ തുടങ്ങി. അതിന്റെ അർത്ഥം നമ്മൾ ഒരു ഭവനമായി തീരാൻ പോവുകയാണ്. വി ആർ ഇൻ ക്രൈസ്റ്റ് ക്ലാസ്, വി ആർ ഇൻ ഗോഡ് ക്ലാസ്. എവിടെ? പുതിയ സൃഷ്ടിയിൽ ക്രിസ്തു ദൈവത്തിന്റെ ഇമേജ്, അതേ ഇമേജായി നമ്മൾ മാറുവാൻ ദൈവം നമ്മളെ മുന്നിയമിച്ചിരിക്കുന്നു, ക്രിസ്തുവിന്റെ സഹോദരങ്ങളായി. അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ കൂട്ടവകാശം നമുക്ക് വരുന്നത്. ഇത് വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്, കാരണം ദൈവം ഒരുക്കിയതല്ലേ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയത്. ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയവും നിരൂപിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇത് വിശ്വസിക്കാൻ ഇച്ചിരി പാടാ. അതായാലും ദൈവം ഇതിനാവുള്ളൂ വിശ്വസിക്കാൻ ഇച്ചിരി, കാരണം അത്രത്തോളം വലിയതാ ദൈവം നമുക്ക് തന്ന കൺവീൻ. എത്ര വലിയ സ്നേഹം പിതാവ് നമുക്ക് നൽകിയിരിക്കുന്നു. നാം മനുഷ്യമക്കളല്ല, ദൈവ മക്കളെന്ന് അവരാണ് പുതിയ മനുഷ്യൻ കേട്ടോ, പുതിയ മനുഷ്യൻ. ഇത് തിരിച്ചറിയണം, ക്രിസ്തുവിലുള്ള പുതിയ മനുഷ്യൻ, ക്രിസ്തുവിന്റെ ഇനം. വി ആർ ക്രൈസ്റ്റ് ജനറേഷൻ. വേറെ എന്തെങ്കിലും ചോദ്യം അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം, സമയമായല്ലോ. എന്തെങ്കിലും ചോദ്യം വന്നിട്ടുണ്ടോ ക്ലാസ്സിന്, ഓൺലൈനിലോ?
ഒന്നും കേൾക്കുന്നില്ല, മ്യൂട്ട. ചോദ്യങ്ങൾ ഒന്നും നിലവിൽ വന്നിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. പ്രാവശ്യം അത് കൈകാര്യം ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയെങ്കിൽ നമുക്ക് പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ ഇവിടെ ഇത്രയും അവസാനിപ്പിക്കാം. സമയം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു വിടുന്ന പാസ്റ്റർ ഷാജി ജോസഫിനോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ വചനം വായിച്ച് സംസാരിച്ച ഡെൽമ സിസ്റ്ററോടും മറ്റ് ഈ മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി അറിയിക്കുകയാണ്. ദൈവം എല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുക. ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. കഥാസൻ തോമസ് എബ്രഹാം സേലത്തും പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചാട്ടെ. ഈ ക്രിസ്ത്യൻ തോമസ് എബ്രഹാം ബ്രദറിനെ എനിക്കറിയാം. ഒരു പ്രാവശ്യം അദ്ദേഹം ഈ വാട്സപ്പിൽ എങ്ങാണ്ട് നമ്മളെ സംസാരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടാവുമായിരിക്കും. അതെ, സംസാരിച്ചായിരുന്നു. മെസ്സേജ് വിട്ട് സംസാരിച്ചായിരുന്നു. വോയിസ് ഓ എനിക്ക് ഫൈൻ. ആളെ മനസ്സിലായില്ലായിരുന്നേ. ഇപ്പോഴാണ് മനസ്സിലായത്, സേലം എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഓക്കേ ഓക്കേ, പ്രൈസ് ഇന്നത്തെ ലോർഡ്. മീറ്റിംഗിൽ പങ്കെടുത്ത അല്ലെങ്കിൽ ലൈവായിട്ട് വാച്ച് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടും, ഫേസ്ബുക്കിലും യൂട്യൂബിലും വാച്ച് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി അറിയിക്കുന്നു. തോമസ് മാസ്റ്റർക്ക് പ്രാർത്ഥിക്കാം. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ ഹല്ലേലൂയ. സ്വർഗപിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകരുമായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി വേളയിൽ ഇത്രത്തോളം അവിടുത്തെ പൊന്നുവാതപീഠത്തിലായിരുന്നു കൊണ്ട് സ്വർഗത്തിൽ നിന്നേക്ക് സ്ഥിരമാക്കപ്പെട്ട ഞങ്ങൾക്ക് എഴുതി തന്നിരിക്കുന്ന വചനത്തിൻ്റെ സത്യങ്ങളെയും ആഴമായ മർമ്മങ്ങളെയും അതിനുടെ രഹസ്യങ്ങളെയും അവിടുത്തെ മകനിൽ കൂടി ഇന്ന് രാത്രി വേളയിൽ ഞങ്ങൾക്ക് കൊടുത്ത എല്ലാ സന്ദേശങ്ങൾക്കായി സ്തോത്രം. അവിടുത്തെ വചനം ജീവനും ചൈതന്യവും നിറഞ്ഞ വചനമായിരിക്കയാൽ ഏത് വാളിനേക്കാൾ മൂർച്ചയുള്ളതും പ്രാണനെയും സന്ധിമജ്ജകളെയും തുളച്ചിരുന്നതുമായ അവിടുത്തെ വചനത്തിൻ്റെ സത്യം ആ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസ്സുകളെ പോലെ പ്രകാശിക്കുവാൻ നീ ഞങ്ങളെ കാലാകാലങ്ങളിൽ അവിടുത്തെ പുത്രനായ ക്രിസ്തുവിൽ അനാദിയിൽ നീ ഞങ്ങളെ തെരഞ്ഞെടുത്ത് അവിടുന്ന് ഞങ്ങളെ വേർതിരിച്ച് അവിടുത്തെ മക്കളും അവകാശികളുമാക്കി തീർത്ത അവിടുത്തെ മഹാസ്നേഹത്തിനായി അപ്പാ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നപ്പാ. ഓ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണല്ലോ. ഒരു പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക്, ആദത്തിലുള്ള പഴയ സൃഷ്ടിയല്ല, ക്രിസ്തുവിലുള്ള പുതിയ സൃഷ്ടിയാകുവാൻ, ക്രിസ്തുവിലൂടെ ഞങ്ങൾ പുതിയ സൃഷ്ടിയിലേക്ക് പ്രവേശിക്കുവാൻ, ഓ ഞങ്ങളുടെ ചിന്തകൾ ഒരു പുതിയ ചിന്തകളായിരിക്കുവാൻ, ഞങ്ങളുടെ വാക്കുകൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ എല്ലാം പുതുതായിരിക്കുവാൻ, ഞങ്ങളുടെ വഴികൾ എല്ലാം അവിടുത്തെ വഴിയിലായിരിക്കുവാൻ. അപ്പാ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ച അവിടുത്തെ സ്നേഹത്തിനായ സ്തോത്രം. ഇതിനൊന്നും യോഗ്യരല്ലായിരുന്ന അടിയങ്ങളെ അവിടുന്ന് തിരഞ്ഞെടുത്തല്ലോ. അവിടുത്തെ കൃപയ്ക്കായി അങ്ങേ വാഴ്ത്തുന്നു. അവിടുത്തെ സ്നേഹത്തിനായി അങ്ങേ സ്തുതിക്കുന്നപ്പാ. അവിടുത്തെ നാമം ഇന്ന് രാത്രി വേളയില് അവിടുത്തെ മകനിൽ കൂടി ഞങ്ങൾക്ക് വിളമ്പി തന്ന ആ വിലയേറിയ മുത്തുക്കൾ, മുത്തായ വചനങ്ങൾക്കായി സ്തോത്രം. അവിടുത്തെ വചനം, അതേ കാലയിലെ ഒരു മനുഷ്യൻ അത് കണ്ടപ്പോൾ തനിക്കുണ്ടായിരുന്ന എല്ലാം വിറ്റ് ആ വയൽ വാങ്ങി, ആ മുത്ത് കണ്ട മുത്തിനെ ആ മുത്തിരുന്ന വയൽ വാങ്ങിയതുപോലെ അപ്പാ ദൈവരാജ്യമെന്ന ആ വയൽ, അപ്പാ ദൈവരാജ്യമെന്ന മുത്ത് നീ ഞങ്ങൾക്ക് തന്ന അവിടുത്തെ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അവിടുത്തെ തിരുസാന്നിധ്യം പിന്നെയും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കാൻ തക്കണം. അവിടെ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. അപ്പാ, അവിടുത്തെ കൃപയിലെ പരിപാലിച്ച സ്നേഹത്തിനായ സ്തോത്രം. ഇത് നടത്തുന്നതായ അതേ ദൈവത്തിന്റെ ദാസൻ സജി ജോസഫ് തോമസ് ബ്രദറിനായ സ്തോത്രം. അവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ അംഗത്തരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർക്കുകയാണ്. എല്ലാവരും ദൈവം സഹായിക്കണമേ. ഇന്ന് രാത്രി വേളയിൽ ഹല്ലേലൂയ അല്പസമയം ഞങ്ങൾ വിശ്രമിക്കുന്നു. തുടർന്നും അവിടുത്തെ വചനം അടിയങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കണം. കൃപയെ താങ്ങണം. പ്രാർത്ഥനയുടെ സ്തോത്രം. യേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണം സ്വർഗപിതാവേ. ആമേൻ. ശരി പാസ്റ്ററേ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആശീർവാദം പറഞ്ഞാട്ടെ ക്രിസ്ത്യങ്ങളെ. വിശ്വാസമുള്ള ഹൃദയത്തോടെ നമുക്ക് കർത്താവിൻ്റെ ആശീർവാദത്തിന് നമ്മുടെ തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന ക്രിസ്തുയേശുവിൻ്റെ കൃപയും ആശ്വസിപ്പിച്ച് സകല സത്യത്തിലും വീഴാതെ വണ്ണം ജയോത്സവമായി നമ്മളെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ കാവൽ സംരക്ഷണം നാം എല്ലാവരോടും കൂടെ ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ ഈ ദൈവവചനം കേട്ടവരോടും ഇതിനെ കണ്ടക്ട് ചെയ്ത്
കർത്താവ് ഇതിന് മുഖാന്തരം ഒരുക്കിയ ദൈവദാസനോടും തുടർന്നുള്ള നാളുകളിൽ ഇത് കേൾക്കാനിരിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളോടുകൂടെയും ഇന്നും എന്നേക്കും ഇരിക്കുമാറാകട്ടെ. സമാധാനത്തിന്റെ ദൈവം തന്നെ വേഗത്തിൽ സാത്താനെ നമ്മുടെ കാൽ കീഴാക്കി ചതച്ച് കളയുമാറാകട്ടെ. നമ്മുടെ കർത്താവും രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിന്റെ കൃപ നമ്മ എല്ലാവരോടും കൂടെ ഇന്നും എന്നേക്കും ഇരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. എമേൻ എമേൻ എമേൻ. ഒരു കാര്യം ഓർപ്പിച്ചോളട്ടെ, സുരക്ഷയിൽ പങ്കെടുത്ത വചനം വായിച്ച എല്ലാ വ്യക്തിത്വങ്ങളോടും ഓൺലൈനിലൂടെ ഒക്കെ കടന്നു വന്ന എല്ലാവരോടും നന്ദി അറിയുകയാണ്. ദൈവം അനുവദിക്കുന്നെങ്കിൽ നമുക്ക് അടുത്ത വ്യാഴാഴ്ച ഇവിടെ റിട്രീറ്റ് ഒരാഴ്ചത്തെ ഒരു ഉത്സവം പോലെയാണ് ഇവിടെ നടക്കുകയാണ്. അപ്പോ അടുത്ത വ്യാഴാഴ്ച നമുക്ക് ഈ ശുശ്രൂഷ ഉണ്ടായിരിക്കുന്നതല്ല, അതിന്റെ അടുത്ത ആഴ്ചയായിരിക്കും ദൈവം അനുവദിക്കുന്ന ശുശ്രൂഷ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഈ ഇവിടെ റിട്രീറ്റ് നടക്കുന്നത് അടുത്ത തിങ്കളാഴ്ച പോലെ റിട്രീറ്റ് നടക്കുകയാണ്. 1 വീക്ക് റിട്രീറ്റ് ആണ്. നിങ്ങൾ ഏവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. കടന്നു വരിക, കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് അത് ബൈബിൾ പ്രകാരമാണോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങളെ ആരെയും ഒരു കൂട്ടത്തിലേക്കും പിടിച്ചു മാറ്റുന്നില്ല, പകരം നിങ്ങൾ എവിടെയാണോ അവിടെ നിങ്ങളുടെ കയ്യിലുള്ള ബൈബിളിലെ വചനം അനുസരിച്ച് ജീവിക്കുക. ആ ജീവിതത്തിലെ റിസൾട്ട് ഉണ്ടാകും. ആ റിസൾട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഫലത്തെ തിരിച്ചറിയുക. ദൈവം നിങ്ങളെ ഒരേ സഹായിക്കട്ടെ. കൂട്ടായ്മ ഇതിന്റെ പ്രധാനപ്പെട്ട ഇനിയും ക്ലാസ്സുകൾ വരുന്നതേ ഉള്ളൂ. നമ്മൾ 2-വീൽ ഡ്രൈവ് മാറി 4-വീൽ ഡ്രൈവ് ആയി പോകേണ്ട കാലങ്ങളൊക്കെ മുമ്പിലുണ്ട്. അപ്പൊ എങ്ങനെയാണ് സ്പിരിച്വൽ, നമ്മൾ കേട്ടു സ്പിരിച്വൽ പോർട്ട്ഫോളിയോ കേട്ടു, അതേപോലെ തന്നെ നമ്മുടെ ഡ്രൈവ് മാറ്റണം. 2-വീൽ ഡ്രൈവ് മാറ്റിയിട്ട് 4-വീൽ ഡ്രൈവ് ആകണം, എങ്കിലാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അതൊക്കെ എങ്ങനെയാണ് ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകളൊക്കെ മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് സഭയോടുകൂടെ ഇതെല്ലാം മനസ്സിലാക്കുക. ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് സാജു തോമസ് നന്ദി പറയുന്നു. ഇവ അനുഗ്രഹിക്കട്ടെ കൂട്ടായി. നമുക്ക് പിരിയാം. ഓക്കെ പാസ്റ്റർ, ദൈവം അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. താങ്ക് യു.